الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه هدية مقبولة منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم، وإلى حضرات أرواح جميع الأنبياء والمرسلين، وإلى حضرات أرواح ساداتنا الشهداء البدريين رضوان الله تعالى عن كلهم أجمعين، وإلى حضرة روح شيخنا وسندنا غوث العالم السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة روح شيخنا أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرة روح شيخنا خواجة معين الدين الجشت الأجميري قدس الله سره العزيز. اللهم وإلى حضرة روح شيخنا وسندنا وولينا وغوثنا وملاذنا وملجئنا صاحب الكشف والكرامات السيد محمد الشريف المدني قدس الله سره العزيز. اللهم وإلى حضرات أرواح جميع مشائخنا وأساتذتنا من العلماء والصالحين، وإلى حضرات أرواح جميع المؤمنين والمؤمنات. اللهم بحقهم وبجاههم وبفضلهم بارك لنا في اجتماعنا هذا وافتراقنا بعد بركة تامة يا ذا الجلال والإكرام. اللهم بارك لنا في مجلسنا هذا، اللهم بارك لنا في جميع أمورنا بركة تامة دائمة كما باركت في عبادك الصالحين. اللهم ألف بين قلوبنا وأصلح ذات بيننا واهدنا سبل السلام. اللهم نجنا من الظلمات إلى النور. اللهم جنبنا الفواحش ما ظهر منها وما بطن. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. മദനി അറബിക് കോളേജ് പ്രൊഫസറുമായ അതിമഹത്തായ പരിപാടിയെ ദുആകൊണ്ട് ധന്യമാക്കിയ ഇബ്രാഹിം മദനി ഉസ്താദിന്റെ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് മേലങ്കെടുത്തത് 1000 അഭിവാദ്യങ്ങൾ. ഇനി സ്വാഗത പ്രഭാഷണത്തിനായി ഇന്നത്തെ പരിപാടിയുടെ ഉച്ചപീഠവും അലങ്കരിക്കുന്ന മത സാംസ്കാരിക സന്നദ്ധരായ നേതാവും ഈ നാട്ടിലെ ജമാഅത്ത് പ്രസിഡന്റുമായ ജനാബ് മുസ്തഫ അബ്ദുള്ളയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുഹീദ്ദീൻ ജുമാ മസ്ജിദ് മുസ്തഫല്ലി മേലങ്കെടിയുള്ള ನುಸ್ರತ್ ಇಸ್ಲಾಂ ಅಸೋಸಿಯೇಷನ್ ಇದರ ವರ್ಷಂ ಪ್ರತಿ ನಡ್ನಮ್ಮಂಡೆ 91 ರಾತ್ರಿ ನೇಚ ಕಾರ್ಯಕ್ರಮ അതുപോലെ തന്നെ 10 നാളത്തെ മുഖാപ്രസംഗ കൂടെ വയ്ക്കറോ വേറെ ഇണ്ടത്തെ ബർക്കത്ത് നടത്തിക്കറ്. ഈ വർഷത്തെ ನಮ್ಮ ವೇದಿಕರು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ವೇದಿಕೆಗೆ ಜನರು ವೇದಿಕರು شيخنا شمس العلماء قدس الله تعالى سره العزيز അതുപോലെ തന്നെ ഞങ്ങളുടെ ഉള്ളാൾക്കോ 60 വർഷക്കാലം നമുക്ക് ധാന്യമായി ഇൽമു തന്ന് പ്രൊഫസർ ആയിട്ടും പ്രിൻസിപ്പാൾ ആയിട്ടും ഖാസിയായിട്ടും ഷെയ്ഖുന താജുൽ ഉലമ ഖദ്ദസ അല്ലാഹു തആല സറഹു ഇങ്ങനെ ജണ്ടാൽ വേദിಕೆ ಈ ವರ್ಷದ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ತೊಡಗಿರೆ
താജുലുലമയുടെ വിഷയത്തിൽ ചൊല്ലേണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞ പോലെ ചമ്മ വർഷത്തിൽ വർഷനടുക്കാട്ടോ ಬಂತು ಅದರಪ್ಪನ ಪ್ರೊಫೆಸರ್ ಆಯ್ತು ಪ್ರಿನ್ಸಿಪಾಲ್ ಆಯ್ತು ഹാജി ആയിട്ടും ചമ്മ വർഷത്തിൽ നമ്മൾ ഉള്ളവർക്ക് പരിചയമില്ലാത്ത ആൾമാർ അറിയിക്കാല ചമ്മ വർഷത്തിൽ അയാളെ തടിര് അയാൾ പോന്നോടത്തോളോ ഈ പള്ളിയിലെ ഈ രാത്രി കാര്യക്രമത്തിൽ എല്ലാ വർഷത്തിലും നേതൃത്വം മഹാനൈതികರು സേഫ്ന താജുലുലമ സല്ലല്ലാഹു അലൈഹി അയാൾക്ക് അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ സ്വർഗീയ ലോകത്തിൽ നിങ്ങൾ എല്ലാവരെയും മുട്ടിക്ക് ഓർമ്മിച്ച് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ സംസലുലമ അതുപോലെ തന്നെ ഞങ്ങൾ പണ്ടവിടെ സമസ്തര ദിശയുള്ള കുരടി ഇന്നെങ്കിൽ കൂടെ സംസലുലമറെ പറ്റി ആരും കേൾക്കാത്ത ആൾമാർ വേറെ കുരടി ദിക്കരെ സംസലുലമ ഉസ്താദിനെ യൂട്യൂബ് മനസ്സ് കൊണ്ടിട്ടോ ആരെ മനസ്സിലുള്ളത് ഒരു കണ്ടുപിടിക്കുന്ന ഒരു മഹത്വ ഒരു വലിയ പണ്ഡിതന്മാരായിട്ടിരിക്കരുത്. മനസ്സ് കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സാധാരണ മുഖമുഖം നോക്കിയിട്ട് ഒന്ന് സരിയില്ല ഉണ്ട് ചൊല്ലപ്പോട്ടെ സംസുലമരെ നിങ്ങൾ കേട്ട ചരിത്രം യോട്ടോ ചെന്നിട്ടുണ്ടെങ്കിൽ കണ്ണ് കൊണ്ടിട്ടോ ബാക്കി നിങ്ങളുടെ മനസ്സിന് ഇന്ദ്രിയുള്ള ഒരു അറിവുള്ള ഒരു വലിയൊരു പണ്ഡിതരായിട്ടിരിക്കരുത്. ബഹുമാനപ്പെട്ട സംസുലമ യോട്ടോ ചെന്നിട്ട് നിങ്ങൾ കേട്ട ചരിത്രം യോട്ടോ ചെന്നിട്ടുണ്ടെങ്കിൽ അയാൾ ക്ലാസ് എടുക്കുന്നത് കോളേജിൽ അലവി ചെന്ന ഒരു സ്റ്റുഡന്റ് സഡൻ ആയിട്ട് ശേഖന സംസുലമ അഭിനയിച്ചുള്ള പല ചെറുക്കറോട്ട എന്റെ മേലെ നീനുടെ ക്ലാസ് ബറുತ್ತೀರ ನೀನು ക്ലാസ് അർഹതല്ല നിന്റെ തടിയിൽ ഈമാനില്ല ചൊല്ലുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും അവിടുത്തെ കമ്മിറ്റിമാരും അവിടുത്തെ മുത്താലിമാരും ആലിമാരും എല്ലാവർക്കും ബേജാറായിട്ട് ഇത്ര നല്ലൊരു സ്റ്റുഡന്റ് ഇത്ര വലിയൊരു ക്ലീൻ ചെറുക്കർ നല്ല പഠിക്കുന്ന ചെറുക്കർ സംസുലമ സഡൻ ആയിട്ട് ಬ್ಯಾಂಡಾಚೋಲಕ್ಕೆ ಇಂಗ್ರೈತಿಕ್ಕೂ ಚೊಂದು ಆರ್ಕಂ ಸಂಸುಲಮರೊಟ್ಟ ಪೈತು ಪಲ್ಕವರೆ ಅಂತಕ್ಕಂಥ ഒരു ആ അർഹത ദമ്മ ഇല്ലാത്ത സകലോ ലാസ്റ്റ് സംസുലമ ചൊല്ലുന്ന ആൾമാർ കേട്ട് ഉസ്താദ് അവന് നല്ലൊരു ചെറുക്കല്ല നല്ല പഠിക്കലല്ല നല്ല സ്റ്റുഡന്റ് അല്ല കേട്ട നല്ലൊരു ആലിമല്ല ചൊല്ല് കേട്ടേക്ക് ഉസ്താദ് ചൊല്ലുന്ന പറ എനി നിങ്ങൾ നണ്ടൂട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കൂട്ട് ദർശിട്ട് പോണകാവൂ ഒന്ന് നാൻ നിൽക്കണോ അല്ലാണ്ടെങ്കിൽ സ്റ്റുഡന്റ് നിൽക്കുന്നുണ്ട്. അപ്പ സംസുലമರ ಅವಶ್ಯಕತೆ എല്ലാവർക്കും ഇന്ന സകലും അവിടെ ഈ ചെറുക്കർ അനിവാര്യമായിട്ട് പഠിത്തದ ಅವಶ್ಯಕತೆ ಬಂತು 14 ಕಲೆ ಮುಂದೆ 14 ഒരു തിങ്കൾ ചെമ്മന മുന്നുള്ള എല്ലാ ചൊല്ലുണ്ടിരിക്കുന്നത് ഏതാ ഞങ്ങൾ ഒരു തിങ്കളുണ്ട് കഴിഞ്ഞിതാമത്തത് ഇതേ അലവിച്ചെന്ന ഒരു സ്റ്റുഡന്റ് ക്രിസ്ത്യനൈറ്റ് അവിടെ ಬಂದ സ്റ്റേജിൽ ആ ക്രിസ്ത്യൻ നഗര പർവൈത്ത് പൽക്കവനീരെ ചൊല്ലുണ്ട് അവിടെ നമുക്ക് ചരിത്ര കേട്ടു. അപ്പൊ ಬಂದು എല്ലാവരും അണ്ടാറ് ഇഷ്ടപ്പെടാത്ത സംസുലമ ചൊന്നത് ഇഷ്ടപ്പെടാത്ത എല്ലാവരും വെച്ചുన్నారు അവസാനം നിങ്ങൾ ചൊന്ന കറക്റ്റ് ഇങ്ങനെ ക്രിസ്ത്യൻ മതത്തിൽ സേര ചൊന്നപ്പ അത് നണ്ടോട് ചൊന്ന കാര്യമില്ല ആർക്ക് ഡൗട്ട് ഇട്ട് ಅಂಕು പോയിട്ട് ചൊല്ലರು ചൊന്നವರು മഹാനൈതികರು ബഹുമാനപ്പെട്ട ശേഖന സംസുലമ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ ചൊല്ലുന്നത് ഞങ്ങൾ ചരിത്ര ഇತಿഹാസ പഠിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവർക്കും പഠിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വേദികെ ഇതിനുള്ള അപ്പൊ ഈ കാര്യക്രമത്തിൽ ഞങ്ങൾ എല്ലാവർക്കും കൂടിയ അപ്പൊ വിശേഷങ്ങളെ ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നാനും എൻ്റെ ബുദ്ധി വയസ്സില് നാനിവിടെ എല്ലാ വർഷവും ഈ സ്വാഗത ഭാഷಣ ഞാൻ അധ്യക്ഷ ആയെങ്കിലും ആയില്ലെങ്കിൽ ഞാനിവിടെ സ്വാഗത ഭാഷಣ ആത്രേ. പക്ഷെ ഫസ്റ്റത്തെ നാളില് ചെമ്മെല്ലാം കൊരിയ ഇത്ര ആള് സ്റ്റാർട്ടിങ്ങേ ഉള്ളത് കണ്ടതേക്ക് അൽഹംദുലില്ലാ റബ്ബുക്ക് എത്ര ശുക്ർ ചെയ്യുന്ന നമ്മയല്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ കാര്യക്രമം നടത്തുകൊണ്ട് ഈ കാര്യക്രമത്തെ എൻ്റെ ഞങ്ങൾക്ക് ദുആ ചൊല്ലുന്ന ഞങ്ങളെ സയ്യിദ് മദനിയുടെ തങ്ങളുടെ അറബി കോളേജിലെ പ്രൊഫസറായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം മദനി ഉസ്താദ് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യത്തിൽ കൊടുത്തിട്ട് അയാൾക്ക് ഞങ്ങളെ മൈദീൻ ജുമാ മസ്ജിദ് പള്ളിയുടെ പർവ്വതത്തിൽ ರಾಯತ ಪರ್ವತ ನಾನು ಹಾರ್ದಿಕ ಸ್ವಾಗತ ಇದ್ರೆ ಒಟ್ಟಿಗೆ ಇಂದത്തെ ನಾಳೆ ಉದ್ಘಾಟನಾ ಕಾರ್ಯಕ್ರಮ ಬಹುಮಾನപ്പെട്ട ഉസ്മാൻ ഫൈസി തോടാർ അങ്ങനെ സയ്യിദ് മദനി ചാർട്ടേഡ് അധ്യക്ഷരോ പ്രിൻസിപ്പാളും എല്ലാവരും മഹാനും പണ്ഡിതന്മാരായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി ഉസ്താദ് കൂടെ വേദിക്കലുണ്ട്. ഇന്നത്തെ ഉദ്ഘാടനം ഏലാക്കർ അയാൾക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുത്തിട്ട് അയാൾക്കും നാളെ മൈദീൻ ജുമാ മസ്ജിദ് ಆಡಳಿತ ಸಮಿತಿಯ ಪರವಾಗಿ അതുപോലെ ರಾಯತನ ಪರವಾಗಿ ನಾನು ಹಾರ್ದಿಕ ಸ್ವಾಗತ ಅವರ ಕುರ್ಸಿ ಬೇಕರು ಹುಸೇನ ಕುರ್ಸಿ ಬೇಕರು ಅವ್ರು ಬಂದು ಚೇರ್ ಬಿಚ್ಚಿರಿക്കുക. അതുപോലെ ഇന്നത്തെ കാര്യക്രമത്തെ നേര വിട്ട എന്ത് ഇന്നെങ്കിലും ഡയറക്റ്റ് ഇത് ഷൂട്ടാക്കിയത് പൽക്കാൻ പറയാൻ ബഹുമാനപ്പെട്ട എൻ്റെ ഏറ്റവും വിരസത് ചെങ്ങായിക്കൂടെ
ಹನೀಫ್ ನಿಜಾಮಿ ഉസ്താദ് ബിസിനസ് ചെന്നിട്ടെങ്കിൽ వాళ్ళకి పిలిచిല്ലെങ്കിൽ ನೀವು ఎందుకు ఆచరణది చెందుకోండి అది ನೀವು ನನ್ನ ಬಂಡು ವರ್ಷದ వాళ్ళకి పిలికొని చెందు నక్కి నిగల స్టైల్ పలుకోరికి సాధ్యമില്ല ആ സാധാരണ കേട്ടു ഇവിടുത്തെ നിർമ്മിയാണ്ട് 3 ഉസ്താദിന്റെ ഇവിടെ ഒരു ഫംഗ്ഷൻ നോക്കി ഓപ്പൺ ചെയ്ത് പൽക്കവർ അത് നക്ക് സാധാരണ പിടിയുണ്ട് ഊടായെങ്കിൽ അതേപോലെ ಬಂತು പൽക്കവർ പക്ഷേ ഉസ്താദർ എല്ലാവരും ലൈಕ್ ആക്കാറ് ಎಲ್ಲ ഉസ്താദർ എല്ലാവരും ഇഷ്ടപ്പെട്ടാറ് ഈ വർഷം കൂടെ ജണ്ട് നാൾ കയ്യിൽ ഞാൻ ಕಾರ್ಯಕ್ರಮത്തിൽ വെച്ചിരുന്ന പക്ഷെ ഉസ്താദ് ഇന്ദ്ര ചന്ദ്രചന്ദ്രന്റെ നക്കില്ല ഞാൻ ലീസ്റ്റ് നോക്കുന്ന ഉസ്താദ് ഒരേ നാളിനൊക്കെ കിട്ടില്ല അത് ഞാൻ ഫസ്റ്റ് ടൈം ബേക്കലില്ല ബേക്കൽ ഉസ്താദിനെ കുക്കിൽ ധാരണങ്ങളുള്ള ലാസ്റ്റ് ടൈം എത്തിക്കല് ഉസ്താദ് ചെന്ന് നക്ക് താരീഖുണ്ടെങ്കിൽ 4 താരീഖ് മാത്രം വേണ്ടാവില്ല ചെന്നുണ്ട് പക്ഷെ ഉസ്താദ് ഭയങ്കര ബിസി ആയിട്ട് ഏതോ ആവട്ടെ ഇൻഷാല്ലാ ഉസ്താദ് അല്ലാഹു ഇനിയും ദീനിയായ കാര്യക്രമം എല്ലാവർക്കും ചെന്നു കൊടുക്കും അതുപോലെ നമുക്ക് എല്ലാവർക്കും ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അയാൾക്കും നിങ്ങളെ ജമാഅത്തിൽ പറവയ്ക്കും റായത്തങ്ങളെ പറവയ്ക്കും ഞാൻ സ്വാഗതാക്കറ പിന്നെ നിങ്ങളെ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് മാഷാ അല്ലാഹ് നല്ല ഒരു ഖത്തീബ് നമുക്ക് വർഷക്കിട്ട് ഞങ്ങൾക്ക് മിസ്ബാഹ് ഉസ്താദ് പോയത് ഭാരി ബേജാറ് കാരണം നല്ലൊരു കിതാബ് എത്തിക്കൊരു മിസ്ബാഹ് ഉസ്താദ് നല്ല ക്ലാസ് എടുത്തോണ്ട് പക്ഷേ അയാളൊരു ಇನ್ನೊಂದು ಕಾರಣ ಈ ವರ್ಷ ನಾಳೆ ಬಿಟ್ಟು ಬೈರೆ ಬೇರೆ ಬಗೆಯಲ್ಲಿ ನಂಗೆ ಇದು ನಂಗೆ ಚೆನ್ನ ಉಸ್ತಾದ್ಮಾರೋಡೆ ಸೆಲೆಕ್ಟ್ ಆಗಿದೆ ಎಲ್ಲ ಆಲ್ಮಾರು ನಕ್ಕ ಉಸ್ತಾದ್ಮಾರ ಖತೀಬ್ಮಾರೋಡೆ ಕಟ್ಟಿ ರಾಯ ಪಕ್ಷ ಯಾರು ഒരു പ്രസംഗമാറ് ലാസ്റ്റ് നമുക്ക് നാളെ റായത്തമേ നല്ലാറൂർ ഉസ്താദ് അഷ്റഫ് ലൈജി ഉസ്താദ് ഖതീബ് മസാല ഇപ്പോൾ ഭയങ്കര ക്ലാസ് സുബൈറും ജാവക്കുള്ള ക്ലാസ് എടുത്തുണ്ട് വിന്യാസറും നല്ല ക്ലാസ് എടുത്തുണ്ട് ഇനി അങ്ങനത്തെ ദീനി കാര്യക്രമങ്ങൾ ചെന്നുകൊടുക്കുന്ന ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ ആയിരിക്കും ഞാൻ ഞങ്ങളുടെ ജമാഅത്തിൽ പറവയ്ക്കും സ്വാഗതാക്കറ ഇനി ഞങ്ങളോ 2 ഗ്രേഡ് ഉണ്ട് ഒന്ന് സയ്യിദ് മദീന അറബിക്കര വൈസ് പ്രിൻസിപ്പാളും ഞങ്ങളെ ഈ പള്ളിയിലെ മഹിളാ ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പാളായതിന്റെ ആത്മീയ പിരിസത് ചെങ്ങായി ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹസനി ഉസ്താദ് എപ്പോൾ നിങ്ങൾ ഗലാട്ടാക്കി ഉണ്ടിക്കോ മാത്രമേ നിങ്ങൾക്ക് ഭാര്യ ഒരു പിരിസത്തിലിരിക്കണം നിങ്ങൾ എല്ലാവരും പിരിസത്തും നിങ്ങൾ കൂടാണ്ട് ചർച്ചാക്കി പിരിച്ചില്ല ഇവിടുത്തെ വെച്ചിട്ട് ഞങ്ങൾ ഈ ലോക്ക്ഡൌണിന്റെ ടൈമിലും അയാൾ ಬಂದು ഞങ്ങൾ ഉന്നയിച്ചൊന്നും ഞങ്ങൾക്ക് ടൈം കിട്ടി ഞങ്ങളുടെ ക്ലാസ് എടുത്തു ഞങ്ങൾ എടുപ്പാട് ഭാര്യ ഒരു ദീനിന്റെ വിഷയത്തിൽ മുന്നോട്ട് മാത്രമല്ല ഞങ്ങളുടെ ശരീഅത്ത് കോളേജിലെ പെൺമക്കൾ എല്ലാവരും പഠിക്കുന്ന വന്ന മക്കൾ അൽഹംദുലില്ലാഹ് എല്ലാ ഹൈറായ നിലയിൽ പോയത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട് അയാൾക്കും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ അയാൾക്കും ഞാൻ നാളെ ജമാഅത്തിൽ സ്വാഗതാക്കറ ഞാൻ റിക്വസ്റ്റ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണൂരിലെ നല്ല ആത്മീയ ചെങ്ങ അബ്ദുൽ ഖാദറോടെ എതിർന്ന് വെച്ചത് ഇൻഷാല്ലാ സ്റ്റേജിക്ക് പറഞ്ഞു മണിയോട് കേട്ടിട്ടില്ല ഇനി ഇന്നത്തെ കാര്യക്രമത്തെ നാളെ സയ്യിദ് മദനി അറബിക് സെക്രട്ടറി ആയതുകൊണ്ട് ആത്മീയ അലോണമായോ ആസിഫ് അബ്ദുള്ള കൂടെ സ്റ്റേജിലുണ്ട് അയാൾക്കുന്നാണ് അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുത്തിട്ട് അയാൾക്കുന്നാണ് നാളെ ജമാഅത്തെ പറയും രാജ്യത്തെ പറയും നാം സ്വാഗതാക്കറ പിന്നെ അതുപോലെ തന്നെ നാളെ ലത്തീഫ് ഉസ്താദ് മാഷാ അല്ലാഹ് നാളെ ബണ്ടൂടെ കണ്ട് ഇല്ലെ ഔത്ത് കിട്ടുന്ന നാളെ ഉസ്താദ് ചോറിലിന്റെ ഔത്തേര് അയാളോടെ ചെറു കണ്ടെന്ന് നമുക്ക് ബേജാറായി 2-3 കിട്ടിയായിരുന്നു പക്ഷെ ഞാൻ ഔത്തേക്ക് ബറാതെന്ന് കേട്ടൊന്നില്ല എന്തായാലും ആ പേർക്കിടെ നിസാം ഉസ്താദിന് മേലെ പിരിസത്തിൽ ബന്ധിക്കോ നാളെ മേലെന്തല്ല നിസാം ഉസ്താദിന് മേലെ ഒരു പിരിസമേ കഥങ്ങ് വരിക്കൊരടി അവരോട് ഇബ്രാഹിം ചെന്തുണ്ട് അയാൾ എപ്പോഴും കേൾക്കുന്നുണ്ട് നിസാം ഉസ്താദിന്റെ ഓളുണ്ടാണ് ഇബ്രാഹിം ആചാർ അതോടെ 2 കൈ പിറകു വെച്ച് നിശ്ചയായിരുന്നു അതിപ്പോ സമയത്തില്ല അയാൾ എപ്പോഴും കേൾക്കും നിസാം ഉസ്താദ് ഓളുണ്ട് ഇതേപോലെ ലത്തീഫ് ഉസ്താദിനും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യട്ടെ അയാൾക്കും നാളെ ജമാഅത്തിലെ പറവയ്ക്കും റായത്തങ്ങളെ പറവയ്ക്കും സ്വാഗതാക്കറ പിന്നെ അതുപോലെ ഞങ്ങളെ ഇന്നത്തെ കാര്യക്രമം ഞങ്ങളെ സമസ്തരെ ഞങ്ങളെ ട്രസ്റ്റി ഗൗരവ അധ്യക്ഷയായ ബഹുമാനപ്പെട്ട UT മുഹമ്മദ് അജിഖുന്റെ വേദികയിലുണ്ട് അയാൾക്കും ഞാൻ അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യട്ടെ അയാൾക്കും ഞാൻ നാളെ ജമാഅത്തിലെ പറവയ്ക്കും സ്വാഗതാക്കറ പിന്നെ അതുപോലെ നിങ്ങളുടെ പേര് സുബൈറാക്ക് കൂടെ നിങ്ങൾ സ്റ്റേജിൽ നൽകുന്ന സമയം നമുക്ക് എന്റെ MC ആക്കി തന്നെ നിങ്ങൾ ആത്മീയ ചങ്ങായി എല്ലാ വിഷയത്തിലും നമുക്ക് വാട്സാപ്പ് എന്തായെങ്കിലും ആഡിയോ വീഡിയോ എന്ത് പേരുണ്ടെങ്കിൽ ചെന്നപ്പം എവിടെയുണ്ടെങ്കിൽ വീട്ടിലെത്തില്ലെങ്കിൽ കൊണ്ടാക്കി തന്നെ എന്റെ ആത്മീയ പ്രസിദ്ധ ചങ്ങായി ഉസ്താദ് നാളെ മുല്ലപ്പെട്ട ഉസ്താദ് ബഹുമാനപ്പെട്ട സാറഹ്മാനുണ്ട് അയാൾക്കും അല്ലാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യട്ടെ അയാൾക്കും നാളെ ജമാഅത്തിലെ പറവയ്ക്കും റായത്തങ്ങളെ പറവയ്ക്കും സ്വാഗതാക്കറ ഇനി ഞാൻ ചിലപ്പോൾ നിങ്ങളെ ഈ പള്ളിക്ക് സംബന്ധപ്പെട്ട കമ്മിറ്റിമാർ അതായത് നൗഷാദ് അലി അതുപോലെ റഷീദ് അദ്ദാമ ചെന്നിട്ട് ഈ പള്ളിയുടെ ಎಲ್ಲ ಚಲೋಕು ಕಾರಣ ചെന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു തിങ്കൾ പിന്നീട് പള്ളിയുടെ ജബർദസ്ത് പണിയാക്കിയിട്ടുള്ള എന്തെന്ത് ഫാസ്റ്റ് ചെന്നവർ പള്ളിയുടെ കറാമത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പൈൻ്റെ മക്കൾ 4 ഇടി പള്ളിയുടെ മുന്നിൽ തീർക്കുന്നത്
ഒരു പല്ലിനെ കറാമത്ത് നോക്കണം. അള്ളാഹു എല്ലാവർക്കും ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ಅದಕ್ಕೆ ನೈಚಂದ್ರവും ಅದಕ್ಕೆ ನೈಕೋ ಬನ್ಮಂದ್ರവും ಅದಕ್ಕೆ ಸಪೋರ್ಟ್ ആക്കിയെങ്കിലും അള്ളാഹു ദീർഘ ആയുസ്സും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ബർക്കത്ത് കൊടുക്കട്ടെ. അതിൽ തന്നെ അത്യാവശ്യ ബർക്കത്തുണ്ട്. അതുപോലെ തന്നെ അവർ സൈഡിലൊരു ബിൽഡിംഗ് അനുഭവിച്ചത് നിങ്ങൾ സൈഡിലൊരു ബിൽഡിംഗ് ആക്കിയിട്ടുണ്ട്. ജുമാഅത്തല്ല നിങ്ങൾക്ക് ജാഗ മെയ്യാവില്ല ചെന്നപ്പോൾ നിങ്ങൾക്കൊരു ഇവിടെ പള്ളിയിൽ ഇന്റർലോക്കുള്ള പുറത്ത് നിശ്ചയിച്ചുകൊണ്ടുള്ളത്. അപ്പൊ ಅದಕ್ಕೆ നിങ്ങൾ അപ്പുറത്തെ സൈഡ് ഇങ്ങനെ അപ്പുറത്തെ സൈഡ് ഒന്ന് കൂട്ടിയിട്ടുള്ള അതിനുള്ള ഇತಿഹാസം വെച്ചുണ്ടെങ്കിൽ ഒരു കൊറിയ മക്ക ഒരു 10 പാലക്കാർ മക്ക എങ്ങനത്തെ മക്ക ചെന്നുണ്ടെങ്കിൽ നാനൂറ് അകക്കെട്ടുപായിട്ടുണ്ടല്ലോ സാർ ഇവിടെ ആ അകക്കെട്ടുപാടും അത് ഫ്രീ ആയിട്ട് ഒരു ഞാൻ കെട്ടുപാറ്റിയിട്ടില്ല. ഈ മക്ക ആ തലയാകെ ഒടിച്ചിട്ട് അതിന് ഫൗണ്ടേഷൻ ആക്കിയിട്ട് ഫൗണ്ടേഷൻ കെട്ടിയിട്ട് മതിൽ കെട്ടിയിട്ട് ಅದಕ್ಕೆ ഒരു സൺസൈഡ് ಎಲ್ಲ അങ്ങനെ സാമനൊക്കെ ಬಂತೆ ಎಲ್ಲ ಹಾಕಿತ್ತು ಇನ್ಶಾ ಅಲ್ಲಾಹ್ ಇಂದ ಸ್ಲಾಬ್ಗೆ ಬಂತೆ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد وما توفيقي إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ومن يعظم شعائر الله فإنها من تقوى القلوب صدق الله العلي العظيم وخير من دفنت بالقاع يعلمه فطاب من طيبهن القاع بلكم نفسي فداء لقبر أنت ساكن فيه العفاف وفيه الجود والكرم وصاحبك ولا أنساهما أبدا مني السلام عليكم نادر القلم رب بالمصطفى بلغ مقاصدنا واغفر لنا ما الله يا واسع الكرم. ബഹുമാനമുള്ള മേലങ്ങാടി ജുമാഅത്ത് പള്ളിയുടെയും അതുപോലെ 101-ാം ആണ്ട് ആഘോഷിക്കുന്ന റാത്തീബ് നേർച്ച പരിപാടിയുടെയും അധ്യക്ഷനും ദീനിന് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തകനുമായ മാന്യ സുഹൃത്ത് മുസ്തഫ അബ്ദുള്ള, അതുപോലെ ഇന്ന് നമുക്ക് പ്രസംഗിക്കാൻ വേണ്ടി ഇവിടെ വന്ന നാം വളരെയധികം സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട അനീഫ് നിസാമി ഉസ്താദ്, അദ്ദേഹത്തിന്റെ വഅള്, അദ്ദേഹത്തിന്റെ പ്രസംഗം ആർക്കും ഇഷ്ടമാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നാം അങ്ങ് കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്നെല്ലാം വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് വലിയ വലിയ പ്രാസംഗികന്മാരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിന്റെ അടുത്ത് തന്നെ നല്ല മനോഹരമായ നിലയ്ക്ക് നമുക്ക് പറഞ്ഞു തരുന്ന പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട അനീഫ് നിസാമി ഉസ്താദിനെ പോലെയുള്ള അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് 1-2 ദിവസമല്ല, പണ്ട് 40 ദിവസമെല്ലാം വഅള് പറയിപ്പിച്ചതുപോലെ ഒരു 5-10-15 ദിവസമെല്ലാം വഅള് പറയിപ്പിക്കേണ്ട, അതുപോലെ പഠിക്കേണ്ടതായിരിക്കുന്ന കാര്യം ഉൾക്കൊള്ളുന്നതായിരിക്കുന്ന വലിയൊരു വഅളിന്റെ ഉടമയാണ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ഹനീഫ് നിസാമി ഉസ്താദ്, അതുപോലെ സ്റ്റേജിലുള്ള എല്ലാവരും പേര് പറയപ്പെടേണ്ടവരാണ്. ഇപ്പോൾ മുസ്തഫ അബ്ദുള്ള അവർ സ്വാഗതം പറയുമ്പോൾ എല്ലാവരെയും പേര് പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അത്തിഫ് ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള മഹത്തുക്കൾ എല്ലാവരും ആദരിക്കപ്പെടേണ്ടവരാണ്, പേര് പറയപ്പെടേണ്ടവരാണ്. അങ്ങനെയുള്ള മഹൽ വ്യക്തികളെ എന്റെ മുന്നിലിരിക്കുന്ന
ഈ നാട്ടിലെ കാരണവന്മാരായ ബഹുമാനപ്പെട്ട മോമിനീങ്ങളെ, മോമിനാത്തുകളെ, മുതഅല്ലിമീങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇരിക്കല്, ഈ കേൾക്കല്, പറയല്, അതിനോട് ബന്ധപ്പെട്ടതായിരിക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം സാലിഹായിരിക്കുന്ന അമലായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ദുനിയാവിലും ആഖിറത്തിലും പ്രതിഫലം ലഭിക്കപ്പെടുന്നതായിരിക്കുന്ന അമലുകളെ കൂട്ടത്തിൽ അല്ലാഹു പെടുത്തട്ടെ. ആമീൻ എന്ന് ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഞാനൊരു നീണ്ട ഉദ്ഘാടന പ്രസംഗത്തിന് ഉദ്ദേശിക്കുന്നില്ല. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാം ആഗ്രഹിക്കുന്നതായിരിക്കുന്ന ബഹുമാനപ്പെട്ട അനീഫ് നിസാമി ഉസ്താദിന്റെ ആ പ്രസംഗത്തിന് ഞാൻ വഴിമാറിക്കൊടുക്കുകയാണ്. നാം ഇന്നത്തെ വിഷയം അല്ലാഹുവിന്റെ ഔലിയാക്കളും കറാമത്തും എന്നാണ്. ആ വിഷയം ഞാൻ പറയുന്നേയില്ല, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ പറയുന്നത് കൊണ്ട്. നാം മനസ്സിലാക്കണം, അല്ലാഹു ബഹുമാനിച്ച മഹത്തുക്കൾ, അല്ലാഹു ബഹുമാനിച്ച സമയങ്ങൾ, അല്ലാഹു ബഹുമാനിച്ച സ്ഥലങ്ങൾ, അതെല്ലാം നാം ബഹുമാനിക്കേണ്ടതാണ്. ഇത് റജബ് മാസമാണ്, ഇനി ശഅബാൻ മാസം വരുന്നു, അതിന്റെ ശേഷം റമദാൻ മാസം വരുന്നു. ഇതെല്ലാം ബഹുമാനിക്കപ്പെടേണ്ട മാസങ്ങളാണ്. അതുപോലെ ഇന്നത്തെ രാത്രി വെള്ളിയാഴ്ച രാത്രിയാണ്, ബഹുമാനിക്കപ്പെടേണ്ടതായിരിക്കുന്ന രാത്രിയാണ്. ബഹുമാനപ്പെട്ട മുഹയ്യിദ്ദീൻ ശൈഖിന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ടതായിരിക്കുന്ന പള്ളി, ആ പള്ളിയുടെ പരിസരത്ത് ഇൽമിന്റെ മജ്ലിസിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്ന് മുതൽക്ക് 10 ദിവസം വരേക്കും നീണ്ടു നിൽക്കുന്ന എല്ലാ പരിപാടിയും എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളോട് പറയാനുള്ളത്, അതിൽ നാം എല്ലാവരും സംബന്ധിക്കണം. നാം ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് നാം എവിടെയെങ്കിലും ദൂരെ നിന്ന് കേൾക്കാതെ, അല്ലെങ്കിൽ മൊബൈലിലൂടെയോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെയോ കേൾക്കാതെ, ആ വാല് കേട്ടാലൊന്നും ഇൽമിന്റെ മജ്ലിസിൽ സംബന്ധിച്ചതിന്റെ മഹത്വം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇൽമിന്റെ മജ്ലിസിൽ ഇന്ന് മുതൽക്ക് അവസാനം വരേക്കുള്ള എല്ലാ ദിവസങ്ങളും ഇൽമിന്റെ മജ്ലിസിൽ വന്നുകൊണ്ട് നിങ്ങൾ ഇൽമുകൾ കേട്ടുകൊണ്ട് ആ ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വം കരസ്ഥമാക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ആദ്യമായി ഞാൻ ഉണർത്തുകയാണ്. കാരണം നാം എത്രയോ വട്ടം കേട്ടതാണ് സ്വർഗത്തിന്റെ തോപ്പാണ് ഇൽമിന്റെ മജ്ലിസ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ മറതും ബിറിയാദിൽ ജന്നതി ഫർതഉ ഫീഹാ, സ്വർഗത്തിന്റെ തോട്ടങ്ങൾ, സ്വർഗത്തിന്റെ റൗളകൾ, റിയാദുകൾ, അതിൽ കൂടി നിങ്ങൾ നടന്നു പോയാൽ ഫർതഉ ഫീഹാ, ആ തോട്ടങ്ങളിൽ നിന്ന് നിങ്ങൾ മേഞ്ഞു തിന്നണം. അതായത് മൃഗങ്ങളെല്ലാം ശരിയായിരിക്കുന്ന തോട്ടങ്ങളുണ്ടല്ലോ, കൃഷിത്തോട്ടങ്ങള്, തെങ്ങിന്റെ തോട്ടങ്ങൾ, അതുപോലെയുള്ള തോട്ടങ്ങളിൽ കൂടി നടന്നു പോകുമ്പോൾ അവിടെയുള്ള പുല്ലുകള്, അവിടെയുള്ളതായിരിക്കുന്ന പഴങ്ങളെല്ലാം പറിച്ചു തിന്നത് പോലെ നിങ്ങൾ ഇൽമിന്റെ മജ്ലിസിലേക്ക് പോയാൽ, നിങ്ങൾ സ്വർഗത്തിന്റെ തോട്ടങ്ങളിലേക്ക് പോയാൽ അവിടെ നിന്ന് നിങ്ങൾ മേഞ്ഞു തിന്നണം, അവിടെ നിന്നെങ്കിലും നിങ്ങൾ ഫലം കരസ്ഥമാക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, മാ റിയാദുൽ ജന്ന, നബിയെ ഏതാണ് സ്വർഗത്തിന്റെ തോട്ടം? സ്വർഗത്തിന്റെ തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹിലഖുൽ ദിക്രി, സ്വർഗത്തിന്റെ തോട്ടങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് ഹിലഖുൽ ദിക്രി, ദിക്റിന്റെ ഹൽഖകളാണ്. ദിക്റിന്റെ ഹൽഖകൾ എന്ന് പറഞ്ഞാൽ അത് മജാലിസുൽ ഇൽമി, ഇൽമിന്റെ മജ്ലിസുകളാണ്. മജാലിസു കൈഫ യുശ്റ, കൈഫ യുബാഉ, കൈഫ യുസല്ല, കൈഫ യുസക്കു, കൈഫ യുസക്ക, കൈഫ യുസാമു, കൈഫ യുഹജ്ജു, എങ്ങനെയാണ് നിസ്കരിക്കപ്പെടേണ്ടത്, എങ്ങനെയാണ് നോമ്പ് നോക്കേണ്ടത്, എങ്ങനെ കച്ചവടം ചെയ്യണം, എങ്ങനെ വാങ്ങണം, എങ്ങനെ വിൽക്കണം എന്നെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഇൽമിന്റെ മജ്ലിസ്. ആ ഇൽമിന്റെ മജ്ലിസിനെ പറ്റിയാണ് റിയാദുൽ ജന്ന, സ്വർഗത്തിന്റെ തോട്ടം എന്ന് പറഞ്ഞത്. ആ തോട്ടത്തിലേക്ക് നിങ്ങൾ പോകണം. നിങ്ങൾ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ അവിടെയുള്ളതായിരിക്കുന്ന കൃഷികള്, അവിടെയുള്ള പഴങ്ങള്, അവിടെയുള്ള പുല്ലുകൾ നിങ്ങൾ പറിച്ചു തിന്നണമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൽമിന്റെ മജ്ലിസിന് വളരെയധികം മഹത്വമുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മജ്ലിസു ഫിഖ്ഹിൻ ഖൈറുൻ മിൻ ഇബാദത്തി 60 സന. ഒരു ഇൽമിന്റെ മജ്ലിസ്, ഒരു ഫിഖ്ഹ് ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കുന്ന, ഇൽമിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കുന്ന ഒരു മജ്ലിസ്, അത് 60 വർഷത്തെ ഇബാദത്തിനേക്കാൾ അത് ഉത്തമമാണെന്ന് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു
റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെയധികം മഹത്വമുള്ള വളരെയധികം പോരിശുണ്ടായിരിക്കുന്ന മജ്ലിസാണ്, മഹത്വമുള്ള മജ്ലിസാണ് നമ്മുടെ മജ്ലിസ്. നല്ല മാസത്തിലുള്ള മജ്ലിസ്, നല്ല സ്ഥലത്തിലുള്ള മജ്ലിസ്, അതുപോലെ നല്ല കാര്യങ്ങൾ പറയുന്ന മജ്ലിസ്. ഈ മജ്ലിസിൽ നിന്ന് നാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഉണർത്തുകയാണ്. അതുപോലെയുള്ള അള്ളാഹു ബഹുമാനിച്ച മാസമല്ലേ ഈ മാസം. ഈ മാസത്തിനെ നമ്മൾ ബഹുമാനിക്കണം. ഈ സ്ഥലത്തിനെ നമ്മൾ, അള്ളാഹുവിന്റെ പള്ളികളെ നമ്മൾ ബഹുമാനിക്കണം. ഈ മജ്ലിസിനെ നമ്മൾ ബഹുമാനിക്കണം. അള്ളാഹു ബഹുമാനിച്ച എല്ലാ വസ്തുക്കളെയും ബഹുമാനിക്കണം. അള്ളാഹു എന്തെല്ലാം വസ്തുക്കളെ ബഹുമാനിച്ചിട്ടുണ്ടോ, ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങൾ, അതുപോലെയുള്ള മഹത്തുക്കളായിരിക്കുന്ന ഔലിയാക്കന്മാർ, അങ്ങനെയുള്ള ധാരാളം മഹൻ വ്യക്തികൾ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ധാരാളം സമയങ്ങൾ അള്ളാഹു തആല ബഹുമാനിച്ചിട്ടുണ്ട്. ധാരാളം സ്ഥലങ്ങളെ അള്ളാഹു ബഹുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം ബഹുമാനിക്കൽ അത് ഇസ്ലാമിന്റെ അടയാളങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതിനെ നമ്മൾ നിസ്സാരപ്പെടുത്താൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പരിശുദ്ധമായിരിക്കുന്ന മക്കയിലേക്ക് ഹജ്ജിനോ ഉംറക്കോ പോയതിന്റെ ശേഷം, അങ്ങനെ തവാഫെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെയുള്ള ഹജറുൽ അസ്വദിനെ ചുംബിക്കുകയാണ്. ഹജറുൽ അസ്വദിനെ ചുംബിച്ചതിന്റെ ശേഷം ആ ഹജറുൽ അസ്വദിലേക്ക് നോക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ ഹജർ ഇന്നി അഅലമു അന്നകി ഹജറുൻ ലാ തളറു വലാ തൻഫഅ. ഏ കല്ല്, ഹജറുൽ അസ്വദിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഏ കല്ല്, നീ വെറും ഒരു കല്ല് മാത്രമാണ്. എങ്ങനെയുള്ള കല്ല്? ലാ തളറു വലാ തൻഫഅ. നിനക്കൊരു ഉപകാരം ചെയ്യാൻ സാധ്യമല്ല, നിനക്കൊരു ഇടങ്ങേറാക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള വെറും കല്ലാണ് നീ എന്ന് എനിക്കറിയാം. പക്ഷേ നിന്നെ ഞാൻ ചുംബിച്ചെന്തുകൊണ്ട്, നിന്നെ ഞാൻ ബഹുമാനിച്ചതിന് വേണ്ടി വല്ലാഹി ലൗലാ റഅയ്തു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബലകി മാ ഖബ്ബൽതുകി അബദാ. അല്ലാഹുവിന്റെ റസൂൽ നിന്നെ ചുംബിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു കാലത്തും നിന്നെ ഞാൻ ചുംബിക്കൂലായിരുന്നു എന്ന് ഹജറുൽ അസ്വദിനെ നോക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കല്ലിനെ ഉമറുൽ ഫാറൂഖ് ബഹുമാനിച്ചത് അല്ലാഹുവിന്റെ റസൂൽ ബഹുമാനിച്ചത് കൊണ്ടാണ്. അല്ലാഹുവിന്റെ റസൂൽ ബഹുമാനിച്ചത് ആയതുകൊണ്ട് ആ കല്ലിനെ ബഹുമാനിച്ചു. ഒരു കല്ലിനെ അല്ലാഹുവിന്റെ റസൂൽ ബഹുമാനിച്ചപ്പോൾ ബഹുമാനിച്ചു. മാത്രമല്ല, കല്ല് മാത്രമല്ല, അതിനേക്കാൾ നിസ്സാരമായിരിക്കുന്ന വസ്തുവിനെയാണെങ്കിലും അല്ലാഹു തആല ബഹുമാനിച്ചാൽ, അല്ലാഹുവിന്റെ റസൂൽ ബഹുമാനിച്ചാൽ നാം അതിനെ ബഹുമാനിക്കേണ്ടതുണ്ട്, നാം അതിനെ ആദരിക്കേണ്ടതുണ്ട്. അത് ഇസ്ലാമിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. നമുക്കറിയാമല്ലോ, നായി എന്ന് പറഞ്ഞാൽ കണ്ടാൽ നാം ഓടിക്കുന്നതായിരിക്കുന്ന നായി നമ്മുടെ ശരീരത്തിന്റെ ഭാഗത്തിലേക്ക് തൊട്ട് കഴിഞ്ഞാൽ 7 പ്രാവശ്യം കഴുകുന്നു, ഒരു പ്രാവശ്യം മണ്ണ് കൊണ്ട് കഴുകുന്നു. അങ്ങനെയുള്ള നായി ഉണ്ടല്ലോ, നാം വെറുക്കുന്നതായിരിക്കുന്ന നായി. ആ നായി അല്ലാഹു തആല ആദരിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഒരു നായന്റെ ചരിത്രം പറയുന്നു. നാം അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ച നമ്മൾ ഓതാറുണ്ടല്ലോ. അതിലൊരു അസ്ഹാബുൽ കഹ്ഫിന്റെ നായനെ പറ്റി പറയുന്നു. വകൽബുഹും ബാസിതുൻ ദിറാഇഹി ബിൽ വസീദ്. ഒരു നായനെ പറ്റി, വകൽബുഹും അസ്ഹാബുൽ കഹ്ഫിന്റെ നായ ബാസിതുൻ ദിറാഇഹി ബിൽ വസീദ്. അത് ബഹുമാനപ്പെട്ട ആ മഹത്തുക്കളുടെ കൂടെ അതിന്റെ കാലിനെ നീട്ടിയും കൊണ്ട് അത് കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന 7 മഹത്തുക്കൾ ദഖിയാനൂസ് രാജാവിന്റെ ആ കിരാതമായിരിക്കുന്ന ഭരണത്തിന് ഭയന്നുകൊണ്ട് ആ ദഖിയാനൂസ് രാജാവ് ബഹുദൈവാരാധകരായിരുന്നു. അങ്ങനെ ബഹുദൈവത്തിന് ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ വിലവെക്കാതെ അവർ റബ്ബുനാ റബ്ബുസ്സമാവാതി വൽ അർള്, ഞങ്ങൾക്കുള്ള റബ്ബ് ആകാശത്തിന്റെയും ഭൂമിന്റെയും റബ്ബാകുന്ന ഏക തമ്പുരാനാണെന്ന് പറഞ്ഞപ്പോൾ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ കൊല്ലാൻ വേണ്ടി ദഖിയാനൂസ് രാജാവ് വിധിക്കുകയാണ്. ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിനെ ഇന്നഹും ഫിത്യത്തുൻ ആമനു ബിറബ്ബിഹിം എന്ന് പറഞ്ഞല്ലോ. അവർ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ച യുവാക്കളാണ്. ആ യുവാക്കളെ കൊല്ലാൻ വേണ്ടി വിധിച്ചപ്പോൾ ആ 7 യുവാക്കള് അവർക്കുള്ള ഈമാൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ഗുഹയിൽ, ഒരു മാളത്തിൽ പോയി ഒളിക്കുകയാണ്. അതാണ് കഹ്ഫ്. നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതുന്നില്ലേ? കഹ്ഫ് എന്ന് പറഞ്ഞാൽ മാളമാണ്, ഒരു ഗുഹയാണ്. ആ ഗുഹയിലുള്ള ആൾക്കാരെ പറ്റി പറയുന്ന സൂറത്തായതുകൊണ്ട് ആ സൂറത്തിന് സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്നു. അങ്ങനെ ആ ഗുഹയിൽ പോയി അവർ താമസിക്കുന്നു. അല്ലാഹു തആല അവർക്ക് ഉറക്കിനായിട്ട് കൊടുക്കുകയാണ്. അവർ ഇത്ര 330 സിനീന വസ്ദാദു തിസ്ആ വലബിഥു ഫീ കഹ്ഫിഹിം 300 സിനീന വസ്ദാദു തിസ്ആ.
309 കൊല്ലം ആ ഗുഹയിൽ അവർ പാർക്കുകയാണ്. ആ പാർക്കുന്ന സന്ദർഭത്തിൽ ഈ നായയും അവരുടെ കൂടെയുണ്ട്. അവരങ്ങനെ പോകുമ്പോൾ അവർക്കുള്ള പിന്നാലെ ഈ നായ പോവുകയാണ്. ആ സന്ദർഭത്തിൽ അവർ കല്ലെടുത്തെറിയുന്നു. നായക്ക് കല്ലെടുത്തെറിയുന്ന സന്ദർഭത്തിൽ ആ നായ പിന്മാറുന്നില്ല. ആ നായ ആ ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാണ് എന്നെ ആട്ടി ഓടിക്കുന്നത്? നിങ്ങൾ ആട്ടി ഓടിച്ചാലും നിങ്ങൾ കല്ലെറിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ പിന്മാറുകയില്ല. ഞാൻ നിങ്ങളെ കൂടെ തന്നെ വരും. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ട മഹത്തുക്കളാണ് നിങ്ങൾ ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങൾക്കുള്ള കൂടെ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ നായയും അവരെ പിന്നാലെ പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ അസ്ഹാബുൽ കഹ്ഫിന്റെ 7 യുവാക്കള് 309 കൊല്ലം ആ ഗുഹയിൽ ഉറങ്ങുകയാണ്. അല്ലാഹു തആല അവർക്ക് ഉറക്കലിട്ട് കൊടുക്കുന്നു. ആ സന്ദർഭത്തിൽ ഈ നായയും ഉറങ്ങുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നാം അസ്ഹാബുൽ കഹ്ഫിന്റെ പേരിനെ നമ്മൾ ബർക്കത്തിന് വേണ്ടി നമ്മൾക്കുള്ള വീടുകളിൽ എഴുതുന്നു അല്ലെ? ബദരിയത്ത് എഴുതുമ്പോൾ ആ ബദരിയത്തിന്റെ കൂടെ നടുവിൽ റൗണ്ടായിട്ട് കുറെ പേരുകൾ നമ്മൾ എഴുതുന്നു. മക്സൽമീന, തംലീഹ, സാർബൂനസ് എന്ന് പറഞ്ഞുകൊണ്ട് 7 മഹത്തുക്കൾക്കുള്ള പേര് റൗണ്ടായിട്ട് നമ്മൾ എഴുതുന്നു. അതിന്റെ നടുവിൽ ഒരു നായയുടെ പേര് നമ്മൾ എഴുതുന്നു. തെത്തുമീർ എന്ന പേരുള്ള ഒരു നായന്റെ പേര് നമ്മൾ എഴുതുന്നു. നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു മഹാൻ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിന്റെ പേര് എഴുതിയിട്ട് ഫലമൊന്നും കാണുന്നില്ല. കുറെ അങ്ങനെ എഴുതി നോക്കിയപ്പോഴും ഫലം കാണുന്നില്ല. ആ സന്ദർഭത്തിൽ വേദാനായതായിരിക്കുന്ന ആ മനുഷ്യൻ ഒരവസരത്തിൽ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിനെ കിനാവിൽ കാണുന്നു. ആ സന്ദർഭത്തിൽ അസ്ഹാബുൽ കഹ്ഫിനോട് ഈ മനുഷ്യൻ അസ്ഹാബുൽ കഹ്ഫിനെ ബഹുമാനിക്കുന്ന, അസ്ഹാബുൽ കഹ്ഫിന്റെ ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട് അവർക്കുള്ള പേര് എഴുതിക്കൊണ്ടിരിക്കുന്നതായിരിക്കുന്ന ആ മനുഷ്യൻ ഇവരെ കിനാവിൽ കണ്ടപ്പോൾ ആ സന്ദർഭത്തിൽ ആ മനുഷ്യൻ അവരോട് ചോദിക്കുന്നു, അല്ല ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ് എന്ന മഹത്തുക്കളെ, നിങ്ങൾക്കുള്ള പേരുകൾ ഞങ്ങൾ കുറെ വട്ടം എഴുതി, പക്ഷെ അതിന്റെ ഫലം കാണുന്നില്ല. അതിന്റെ ഫലം ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ് ഈ മനുഷ്യനോട് പറയുന്നു, അല്ല നിങ്ങൾ ഞങ്ങൾക്കുള്ള പേര് മാത്രം എഴുതിയാൽ മതിയാവുകയില്ല. ഞങ്ങൾക്കുള്ള പേരിന്റെ ബർക്കത്ത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിന് ചില ഷർത്തുകളുണ്ട്. എല്ലാത്തിനും ഷർത്തുണ്ടല്ലോ. ഷർത്തില്ല എങ്കിൽ, നിബന്ധനയില്ല എങ്കിൽ അതിന്റെ ഫലം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഞങ്ങൾക്കുള്ള പേരിന്റെ ഫലം കിട്ടണമെങ്കിൽ ഞങ്ങൾക്കുള്ള പേര് റൗണ്ടായിട്ട് എഴുതണം. വട്ടത്തിൽ റൗണ്ടായിട്ട് ഞങ്ങൾക്കുള്ള പേര് എഴുതിയുകൊണ്ട് അതിന്റെ നടുവിൽ ഞങ്ങൾക്കുള്ള നായയുടെ പേര് എഴുതണം. കണ്ട, ഞങ്ങളെ പേര് മാത്രം എഴുതിയാൽ മതിയാവുകയില്ല. ഞങ്ങളെ പേര് റൗണ്ടായിട്ട് എഴുതിയും കൊണ്ട് അതിന്റെ നടുവിൽ ഞങ്ങൾക്കുള്ള നായയുടെ പേര് എഴുതിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്കുള്ള പേരിന്റെ മഹത്വം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നായക്ക് അത്രത്തോളം മഹത്വം കിട്ടാനുള്ള കാരണമെന്ത്? സ്വർഗത്തിൽ 10 ജീവികൾ കിടക്കുമ്പോൾ ഈ നായ അതിൽപ്പെട്ട ഒരു ജീവിയാണ്. 10 ജീവികൾ സ്വർഗത്തിൽ കിടക്കും, മനുഷ്യന്മാരല്ലാത്ത അതിൽപ്പെട്ട ഒരു ജീവിയാണ് ഈ നായ. ഈ നായ സ്വർഗത്തിൽ കിടക്കാനുള്ള കാരണം, ഈ നായക്ക് എത്രത്തോളം മഹത്വം കിട്ടാനുള്ള കാരണം, ആ നായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാകുന്ന അസ്ഹാബുൽ കഹ്ഫിനെ സ്നേഹിച്ചു. അവരെ പിന്നാലെ പോയി. അവർ കല്ലെടുത്തെറിയുമ്പോഴും ആ നായ പിന്മാറിയില്ല, അവരെ കൂടെ തന്നെ പോയി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്, അല്ലാഹു തആല എന്ത് ബഹുമാനിച്ചാലും നമ്മൾ ബഹുമാനിക്കണം. ഏത് വസ്തുവിനെ ബഹുമാനിച്ചാലും, അത് കല്ലാവട്ടെ, മണ്ണാവട്ടെ, നായയാവട്ടെ, ഏത് വസ്തുവാകട്ടെ, നാം അതിനെ ബഹുമാനിക്കേണ്ടതുണ്ട്. നാം ബഹുമാനിക്കുന്ന മാസങ്ങളാണ് റജബ്, ശഅബാൻ, റമദാൻ പോലെയുള്ള മാസങ്ങൾ. അതുപോലെയുള്ള അള്ളാഹുവിന്റെ പള്ളി, ഇങ്ങനെയുള്ള നല്ല സ്ഥലങ്ങളും അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങളാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, മഹത്തുക്കൾ അള്ളാഹു ബഹുമാനിച്ച വ്യക്തികളാണ്. ഇതെല്ലാം നാം ബഹുമാനിക്കേണ്ടതുണ്ട്. നാം അതിനെ നിസ്സാരമാക്കിയാൽ നമുക്ക് ഖിയാമത്ത് നാൾ വരയ്ക്കും അതിന്റെ ഭവിഷ്യത്ത് നമുക്ക് ലഭിക്കും. നമുക്ക് മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ മക്കള് ഖിയാമത്ത് നാൾ വരയ്ക്കുമ്പോൾ നമ്മൾക്കുള്ള പരമ്പരക്കും അതിന്റെ ഭവിഷ്യത്ത് എത്താൻ സാധ്യതയുണ്ട്. ഒരു ഉദാഹരണത്തിനുണ്ട്, ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നമുക്കറിയാമല്ലോ, പല്ലി എന്ന് പറയുന്ന സാധനമല്ലേ, പല്ലിന്റെ മതിലെല്ലാം ഉണ്ടാകും.
നമ്മൾക്കുള്ള വീടിന്റെ മതിലിലുമുണ്ടാകും പല്ലി. ആ പല്ലിയെ കണ്ടാൽ നാം അടിച്ചു കൊല്ലുന്നു. അങ്ങനെയുള്ള പല്ലി എന്താണ്, ആ പല്ലി എന്താണ് തെറ്റ് ചെയ്തത്? നിങ്ങൾ മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കത്തിക്കാൻ വേണ്ടി തീകുണ്ടാരം ഒരുക്കപ്പെടുമ്പോൾ ആ സന്ദർഭത്തിൽ വലിയ തീയാണല്ലോ. ആ വലിയ തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഈ പല്ലി കുറെ ദൂരം നിന്നുകൊണ്ട് അതിന്റെ ചെറിയ വായ കൊണ്ട് ഊതുന്നു ആ തീയിലേക്ക്. ഇതിന്റെ ഊതലത്തിലേക്ക് എത്തുന്നുണ്ടോ ഇല്ല അത് വിഷയം വേറെയാണ്. ചെറിയ പല്ലി, പക്ഷേ ആ പല്ലിയുടെ ദേഷ്യം പ്രകടിപ്പിക്കുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട്. ആ തീയിനെ ശരിക്കും ഊതി കത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ആ പല്ലി നടത്തുന്നു. ദൂരയിൽ നിന്ന് ഈ ചെറിയ പല്ലി അതിന്റെ വായ കൊണ്ട് ആ തീയിനെ ഊതുമ്പോൾ ഇതിനോട് പ്രയോജനം ഉണ്ടായിട്ടില്ലെങ്കിലും അതിന്റെ ദേഷ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് അത് കാരണമായിട്ട് ആ പല്ലിയെയും മാത്രമല്ല അതിന്റെ ഖിയാമത്ത് നാൾ വരേക്കുമുള്ള പരമ്പര, ഖിയാമത്ത് നാൾ വരേക്കുമുള്ള എല്ലാ പല്ലികളെയും കൊല്ലണമെന്ന് അല്ലാഹു അസ്സ വജൽ ശറഅക്കിയിട്ടുണ്ട്. എല്ലാ പല്ലികളെയും കൊല്ലണം. കാരണം എന്ത്? ഈ പല്ലിയല്ല, ഇതിന്റെ ഉപ്പാപ്പന്മാരെ കൂട്ടത്തിൽപ്പെട്ട വാപ്പമാരെ കൂട്ടത്തിൽപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്തുള്ള ഒരു പല്ലി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആ തീനെ ശരി കടത്താനുള്ള ചെറിയൊരു ശ്രമം നടത്തി. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, നാം അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കളെ എപ്പോഴും നാം നിസ്സാരമാക്കിക്കൂടാ. നിസ്സാരമാക്കിയാൽ അതിന്റെ ഭവിഷ്യത്ത് ഖിയാമത്ത് നാൾ വരേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം എല്ലാത്തെയും ബഹുമാനിക്കണം. മാസങ്ങൾ ബഹുമാനിക്കണം, സ്ഥലങ്ങൾ ബഹുമാനിക്കണം, അതുപോലെ വ്യക്തികളെല്ലാം ബഹുമാനിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അങ്ങനെ അല്ലാഹു ബഹുമാനിച്ച എല്ലാ വസ്തുക്കളെയും ബഹുമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു പെടുത്തട്ടെ. അല്ലാഹുവിന്റെ അടയാളങ്ങൾ, അല്ലാഹു ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കൽ അത് ഖൽബിന്റെ തഖ്വയിൽപ്പെട്ടതാണ്. തഖ്വയുള്ളവർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അങ്ങനെയുള്ള ആ മുത്തഖീങ്ങളെ കൂട്ടത്തിൽ, തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടിക്ക് വേണ്ടി സഹകരിക്കുന്ന എല്ലാവർക്കും, അതുപോലെ ഇന്നു മുതൽക്ക് അവസാനം വരേക്കും വന്നുകൊണ്ട് ഈ വാദങ്ങൾ കേൾക്കുന്ന, ഈ ഇവിടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, പഠിക്കുന്ന എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമൻ യുഅല്ലിം ശആയിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്നുള്ള മഹത്തായ നാമം കൊണ്ട് ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ സംസാരം നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തീപാർന്ന വാക്കുവൈഭവങ്ങളെ അഗ്നിസ്ഫുരികങ്ങളാക്കി മാനവ സഞ്ചാരങ്ങളായ കണ്ണിലും കാതിലും കൽബിലുമെല്ലാം ധാർമ്മിക റോഷത്തിന്റെ വെള്ളടി നാദങ്ങൾ സൃഷ്ടിക്കുന്ന ഹനീഫ് നിസാമി മൊഗ്രാൾ ഉസ്താദിനെ ആദരപൂർവമായി ഹൈക്കോടതിയിലേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين في الدارين. بسم الله العظيم القدرة والشان شديد البطش والبرهان حافل الدين والقرآن. بسم الله ما شاء الله كان. بسم الله ما شاء الله كان. بسم الله ما شاء الله كان. وما لم يشأ لم يكن. لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أولياؤه إلا المتقون. قال الله عز وجل. يا خير من دفينت بالقاء عظمه وطاب من
فيهن الكاه واللكام نفسي فداء لقبر إن أنت ساكنه فيه العفاف وفيه الجود والكرام يا ربي بالمصطفى بلغ مقاصدنا يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم لا تقصد المخلوق وربك أقرب ومن قصد المخلوق لا شك يتعب لا تسألن بني آدم حاجة وسل الذي أبوابه لا تحجب الله يغضب إن تركت سؤاله وبني آدم حين يسأل يغضب സർവാദരണീയനും ബഹുമാന്യനുമായ എൻ്റെ ഗുരുതുല്യരായ സ്നേഹിതർ, പ്രഗത്ഭ പണ്ഡിതരും ശ്രദ്ധികരും, ചരിത്രമുറങ്ങുന്ന നമ്മുടെ ഈ നാടിൻ്റെ ഉള്ളാളം സയ്യിദ് മദനി അറബി കോളേജിൻ്റെ പ്രഗത്ഭരായ പ്രിൻസിപ്പൽ, നൂറുകണക്കിന് പണ്ഡിതന്മാരെ വാർത്തെടുത്ത് സമുദായത്തിന് സമർപ്പിച്ച നമ്മുടെ ഏവരുടെയും ആദരണീയരായ ഗുരുവര്യർ ബഹുമാനപ്പെട്ട ഉസ്താദ് ഉസ്മാൻ ഫൈസി, നമ്മുടെ മഹത്തായ പരിപാടിയുടെ പ്രാരംഭത്തിൽ പ്രൗഢമായി സ്വാഗതം ആശംസിച്ച മതരാഷ്ട്രീയ സാംസ്കാരിക സാമൂഹിക രംഗത്ത് നിറ സാന്നിധ്യം, നമ്മുടെ നാട്ടിൻ്റെ ഉമറാക്കളിൽ ഏറ്റവും പ്രതീക്ഷയുള്ളൊരു നേതാവും എനിക്കേറെ വേണ്ടപ്പെട്ടവരും ആത്മീയരും, അതോടൊപ്പം നമ്മുടെ സമുദായത്തിന് പ്രത്യേകിച്ച് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് ഈ എല്ലാ പരിപാടിക്കും നേതൃത്വം കൊടുക്കുന്നതിൽ മുൻപന്തിയിലുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചരിത്രമുറങ്ങുന്ന മേലങ്കടി മഹല്ലത്തിന്റെ പ്രഗത്ഭനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുസ്തഫ സാഹിബ്, അതുപോലെ തന്നെ ഈ വേദിയിലിരിക്കുന്ന മറ്റു പണ്ഡിതന്മാരെ, നേതാക്കളെ, സദസ്സിലിരിക്കുന്ന നേതാക്കളെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി യുവജന സഹോദരങ്ങളെ, നമ്മുടെ ഈ മഹത്തായ പരിപാടി നല്ലപോലെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രദ്ധിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ബഹുമാനികളെ, അല്ലാഹു റബ്ബുൽ തആല നമ്മുടെ ഈ സംഗമം പൊരുത്തപ്പെട്ടു വരമലായി കബൂല് ചെയ്യട്ടെ. നമ്മുടെ നാട്ടിൽ നന്ദിയുറങ്ങുന്ന മഹാനരായ കുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങളവറുകളുടെയും മറ്റു മഹാന്മാർ മശായിഖുമാരുടെയൊക്കെയും ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളിൽ നിന്നിട്ട് സകല പാപങ്ങളും പുറത്തു നിന്ന് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല അവന്റെ പൊരുത്തത്തിലായി, അവന്റെ താഅത്തിലായി, അവന്റെ ഇബാദത്തിലായി, ഇൽമുൻ നാഫിഇന്റെ ഖിദ്മത്തിലായി, സുന്നത്ത് ജമാഅത്തിന്റെ ഈമാനിലായി ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്സ് നൽകി അവസാനം മരണം ഖൈറായി വരുമ്പോ മരണവേദനയില്ലാതെ കാമില ഈമാനോടുകൂടി അല്ലാഹു നമ്മെ സലാമത്താക്കട്ടെ. ബഹുമാനികളെ, ആമുഖം മുൻമുടി നീട്ടാൻ സമയമില്ല, അതിന്റെ ആവശ്യമില്ല. പരിമിതമായ സമയമാണ് ഇനി ബാക്കിയുള്ളത്. ഒരു 11 ഏറിയാൽ ഒരു 11:15 ഉള്ളിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് പിരിയണം. നാളെയും മറ്റന്നാളും തുടർന്നുള്ള രാത്രികളിലും ഇവിടെ പരിപാടിയുണ്ട്. അതൊക്കെയും നേരത്തെ വന്നിട്ട് മജ്‌ലിസ് ഭംഗിയാക്കി കൊടുത്ത് വിജയിപ്പിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പൊ കുറെ നേരം ഇരുത്തി പ്രസംഗിപ്പിച്ച് നിങ്ങളെ മുടക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ ഈ ഭാഗത്തൊക്കെ കുട്ടികൾക്ക് മദ്രസും സ്കൂളൊക്കെ ഉണ്ട്. അതെല്ലാം ഉള്ളത് കൊണ്ട് പിന്നെ കുറെ നേരം പ്രസംഗിച്ച് നിൽക്കുന്നതിന് അർത്ഥമില്ല. ഏതായാലും ഇത് ഈ സൈഡിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്ന് ബാക്കിലിരിക്കാൻ നല്ല റാഹത്താണ്. ഒന്നൊക്കിലും അവരോട് പോകാൻ പറയുക, അല്ലെങ്കിൽ ഒന്ന് ബാക്കിൽ ഇരുന്ന് തന്നെ നല്ലത്. അവിടെ മുണ്ടെന്നെങ്കിലും ഇവിടെ ഇരിക്കണ്ട, ഞാടിരുന്നൊരു മുണ്ടെന്നെങ്കിലും ആടിരിക്കണ്ട. കാരണം
അത് മുതിർന്നവർക്ക് ഒരു വിശ്വാസം ഉണ്ടാക്കുന്നു, കേൾക്കുന്നവർക്ക് നേരാവണ്ണം കേൾക്കാൻ കഴിയുന്നില്ല, ബുദ്ധിമുട്ടാവുന്നു. അല്ലാണ്ട് കുഞ്ഞുങ്ങളോട് നമുക്ക് വെറുപ്പോ വിദ്വേഷമോ ഉള്ളത് കൊണ്ടല്ല. ഏതായാലും അൽഹംദുലില്ലാഹ് നമ്മുടെ മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ് മേലങ്കടിയിൽ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മഹത്തായ റാത്തിബ് നർസിയുടെ നീണ്ട 91 വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അതിമഹത്തായ മതവിജ്ഞാന സദസ്സിന്റെ പ്രാരംഭ ദിവസമാണിന്ന്. പുണ്യരായ ഉസ്താദ്, മഹാനരായ നമ്മുടെ എല്ലാവരുടെയും ആദരണീയരായ ഗുരുവര്യർ, ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു അനുഗ്രഹീതമായ ഒരു സംഗമത്തിലാണ്, ഒരു സദസ്സിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ഒത്തുകൂടുന്നതിന്റെ വില എന്താണ്, ഇതിന്റെ മഹത്വം എന്ത്, ഇതിന് ഇസ്ലാമിലുള്ള ശ്രേഷ്ഠത എന്ത്, ഇത് അല്ലാഹ്ക്ക് എത്ര കണ്ട് ഇഷ്ടപ്പെട്ട അമലാണ് എന്നൊക്കെ ഹ്രസ്വമാണെങ്കിലും പ്രൗഢമായ അർത്ഥഗർഭമായ ഉദ്ഘാടന പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവர்கள் ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഇതിന്റെ മറ്റു കാര്യങ്ങൾക്കൊന്നും ഞാൻ പോകുന്നില്ല. നോട്ടീസിൽ കണ്ടതുപോലെ എല്ലാ ആലിമീങ്ങൾക്കും ഓരോരോ വിഷയങ്ങളുണ്ട്. എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം നിങ്ങൾ നോട്ടീസിൽ കണ്ടിട്ടുണ്ടല്ലോ. ആ വിഷയം തന്നെ വളരെ വിശാലമായി പറയേണ്ടതാണ്. എത്ര പറഞ്ഞാലും തീരാത്ത ഗഹനമായ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. വർത്തമാന കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ അറിയേണ്ട, അല്ലെങ്കിൽ നമ്മൾ പഠിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മൾ മാതൃകയാക്കപ്പെടേണ്ട വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഔലിയാക്കൾ എന്ന് പറയുന്ന മഹാന്മാർ. ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ നല്ലവരെയും അതുപോലെ തന്നെ വ്യാജന്മാരെയും മൊത്തത്തിൽ എതിർക്കുന്ന ഒരു കക്ഷികളുണ്ട്. നമ്മൾ ആരെയും പാർട്ടി പങ്കെടുപ്പ് പറയുന്നതല്ല, അതിന്റെ ആവശ്യമില്ല. നല്ലവരെ അടക്കം വ്യാജന്മാരെ പ്ലീസ് ജോറാക്കണ്ട, സമാധാനം. എല്ലാവരും പോണോടുന്നു, മക്കളെല്ലാം പറവും നിങ്ങൾ പെറല്ലേ ഉണ്ടാവും അല്ലേ, എന്തെങ്കിലും കൊടുത്തേക്കോ. മഹാന്മാരായ, സച്ചരിതരായ, സദ്വൃതരായ, സ്വാലിഹീങ്ങളായ, അള്ളാഹുവിനെ ഏറെ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്ത് അവനിലേക്ക് മാത്രം ജീവിതം സമർപ്പിച്ച് മരിച്ചുപോയ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരായ മഹാന്മാരിൽ മഹോന്നതരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അവരുടെ എണ്ണം എത്രയാണെന്ന് പറയാൻ കഴിയില്ല. പ്രവാചകന്മാരുടെ എണ്ണം ക്ലിപ്തമാക്കപ്പെട്ടതുപോലെ പ്രവാചകന്മാരുടെ, നബിമാരുടെ എണ്ണം പറയപ്പെട്ടതുപോലെ, അറിയപ്പെട്ടതുപോലെ, എണ്ണപ്പെട്ടതുപോലെ ഔലിയാക്കന്മാരുടെ എണ്ണം പരിമിതമല്ല, അത് എണ്ണപ്പെട്ടതല്ല. മഹാനായ ആദിമ മനുഷ്യനാകുന്ന, ആദ്യത്തെ പ്രവാചകരാകുന്ന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഈ ലോകത്തിന്റെ അന്ത്യകാലം വരെ ഔലിയാക്കന്മാരുണ്ട്. അതിൽ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. ഒരുപാട് മഹാന്മാരുണ്ട്. പ്രവാചകന്മാർ അങ്ങനെയല്ല. അവർ ലോകത്ത് വന്നത് 1.25 ലക്ഷത്തോളം നബിമാർ മാത്രമാണ്. അതിൽ പ്രാമാണിക പക്ഷം വെച്ച് നോക്കുമ്പോൾ പെണ്ണായിട്ട് ഒരു പ്രവാചകനും വന്നിട്ടില്ല. വന്ന നബിമാർ മുഴുവനും ആണുങ്ങളാണ്, പുരുഷന്മാരാണ്. അത് അവർക്കുള്ള ഒരു യോഗ്യതയായിട്ട് അള്ളാഹു വെച്ചൊരു നിയമമാണ്. അതെന്താണെന്ന് നമുക്കറിയില്ല, അതിന്റെ സിറെന്തെന്ന് നമുക്കറിയില്ല. ഏതുവാകട്ടെ, പരിമിതമാക്കപ്പെട്ട അതല്ലെങ്കിൽ എണ്ണപ്പെട്ട വിഭാഗമാണ് പ്രവാചകന്മാർ. അവരാണ് ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാർ. അവർ കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് നമ്മൾ ഏറെ ആദരിക്കപ്പെടേണ്ടവരും അറിയപ്പെടേണ്ടവരും അതല്ലെങ്കിൽ മനസ്സിലാക്കപ്പെടേണ്ടവരും നമ്മൾ റോൾ മോഡലായി മാതൃകാ വ്യക്തിത്വങ്ങളായി സ്വീകരിക്കപ്പെടേണ്ടവരുമായ വ്യക്തിത്വങ്ങളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ. അവരുടെ എണ്ണങ്ങൾക്ക് പരിധിയില്ല. 1000 1 ലക്ഷമാണ്, 1 കോടിയാണെന്നും പറയാൻ കഴിയില്ല. ഔലിയാക്കന്മാർ എത്രയാ? ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയി, ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്, ഇനി വരാനുമുണ്ട്. എക്കോ ഒന്നും കുറച്ച് ലൈറ്റാണ്. സൗണ്ട് അവിടെ ഏതായാലും കൂട്ടണ്ട, അവിടൊക്കെ ധാരാളം. സൗണ്ട് കൂട്ടാനില്ലെങ്കിലോ ആമായിട്ട് കൂട്ടാൻ നിൽക്കണ്ട. ഞമ്മളെ ഭാഗത്തേക്ക് മാത്രം ഇതാക്കിയെങ്കിലേ അവന് ആമ്പ് മനസ്സിലായണ്ട. ഏതുമായിട്ട് ഞമ്മക്ക് സൗണ്ട് ഇല്ലാത്തത് കൊണ്ടാണ്. അൽഹംദുലില്ലാഹ്, നീ കയ്യെടു. സൗണ്ട് അൽഹംദുലില്ലാഹ് നല്ല കറക്റ്റ്. നമുക്ക് സൗണ്ട് ഇല്ലെങ്കിൽ എന്താക്കാം? ഞമ്മ സൗണ്ട് എടുത്തെങ്കിലേ ഇതിൽ സൗണ്ട് വരുന്നു, അല്ലാണ്ട് ഞാൻ ഇങ്ങനെ ആക്ഷൻ കാണിച്ചൊന്നും സൗണ്ട് വരില്ലല്ലോ. ഏതുവാകട്ടെ, അല്ലാഹു ഇൽമുൻ നാഫിന്റെ ഖിദ്മത്തിന്റെ വഴിയിൽ ഇഖ്ലാസോടെയുള്ള ആരോഗ്യം നമുക്ക് അല്ലാഹു ഏറ്റിത്തരട്ടെ. അല്ലാഹു ഏറ്റിത്തരട്ടെ. ആ തൗഫീഖ് അല്ലാഹു ഏറ്റിത്തരട്ടെ. അള്ളാഹുവിന്റെ ലോകത്ത് അള്ളാഹു ഏറെ അറിഞ്ഞ വിഭാഗമാണ്, അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, അള്ളാഹു അറിഞ്ഞവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ.
ഇവിടെ ആ മഹാന്മാരെ പറ്റി നിങ്ങളോട് പറഞ്ഞു തരുന്നത് അതങ്ങനെ രണ്ട് കാതും കൂർപ്പിച്ച് കേൾക്കാൻ മാത്രമല്ല, അവരെ നിങ്ങൾ പഠിക്കണം, അവരെ നിങ്ങൾ പിന്തുടരണം, അവരെ നിങ്ങൾ പിരിശമ്പക്കണം, അവർ ജീവിച്ചതുപോലെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഔലിയാക്കളാവുക എന്നത് ഒരു വിഭാഗത്തിന് മാത്രം കട്ടിട്ട ബുദ്ധിയല്ല, നമുക്കും പറ്റും. പക്ഷെ കുറച്ച് പണിയുണ്ട്, കുറച്ച് റിസ്ക് എടുക്കണം, കുറച്ച് അധ്വാനിക്കണം. കൈകസറാതര വായ്മസറും കഷ്ടപ്പെട്ടെങ്കിലേ ആ പദവിയിലേക്ക് എത്താൻ കഴിയൂ, വെറുതാവില്ല. ആരാണ് ഔലിയാക്കള്? ഔലിയാക്കളാര് വളരെ കൃത്യമായി വ്യക്തമായി പടച്ചതമ്പുരാൻ മനോഹരമായി ലോകത്തോട് പറയുന്നുണ്ട്, സംശയിക്കണ്ട, ശങ്കിക്കണ്ട. കൂടുതൽ വാദകോലാഹലങ്ങളോ ഖണ്ഡനമണ്ഡനങ്ങളോ സംവാദങ്ങളോ വേണ്ട. ഇൻ ഔലിയാഉ ഇല്ലൽ മുത്തഖൂൻ. ഔലിയാക്കൾ അവർ മുത്തഖീങ്ങൾ മാത്രമാണ്. മുത്തഖിയാണോ അയാൾ വലിയാണ്. കറാമത്തിരിക്കട്ടെ ഇല്ലാതിരിക്കട്ടെ, ജനങ്ങൾ അറിയട്ടെ അറിയാതിരിക്കട്ടെ, ജനങ്ങൾ കൊണ്ട് നടക്കട്ടെ നടക്കാതിരിക്കട്ടെ, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന മനുഷ്യനാണോ? ആണാവട്ടെ പെണ്ണാവട്ടെ, അള്ളാനെ അറിഞ്ഞ് അള്ളാന്റെ ദീനിന്റെ വിധി വിലക്കുകൾ യഥാവിധി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണോ? തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരാണോ? എങ്കിൽ അവർ അല്ലാഹുവിന്റെ ഔലിയാക്കളാണ്. അവർ അല്ലാഹുവെ ഏറെ ആദരിച്ച മഹാന്മാരാണ്. ആ ഔലിയാക്കൾക്ക് ദുനിയാവിൽ അല്ലാഹു തആല ഏറിയ സ്ഥാന ബഹുമാനങ്ങൾ നൽകിയിട്ടുണ്ട്. അവർ ലോകത്തിന്റെ പളപളപ്പിന്റെ പിന്നാലെ പോകുന്നില്ല, ലോകത്തിന്റെ പരീക്ഷണങ്ങൾ അവർ ചിന്തിക്കുന്നില്ല, ലോകത്തുള്ള കഷ്ടപ്പാടുകളോ മർദ്ദനങ്ങളോ അവർ കാര്യമാക്കുന്നില്ല. കൊറോണയല്ല, കൊറോണന്റെ അപ്പുറം വന്നാലും അവർക്ക് പ്രശ്നമല്ല. അതല്ല, അവർക്കെല്ലാം നമ്മൾ ഓഫറായി കൊടുത്താലും അവർക്കതിന്റെ ആവശ്യവുമില്ല. അവരെല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിച്ചവരാണ്. എല്ലാം അവരെ ചിന്തയല്ല, അവരെ കാണലല്ല, അവരുടെ ജീവിതം തന്നെയല്ല. അവരുടെ ജീവിതത്തിൽ കറാഹത്തായ കാര്യങ്ങൾ പോലും സംഭവിക്കില്ല. ഔലിയ എന്ന് പറഞ്ഞെങ്കിൽ ആരും മനസ്സിലാക്കണോ? നമ്മളെ ഭക്ഷണത്തിൽ ഔലിയാരി പച്ച തട്ടത്തിൽ വന്നെങ്കിൽ എല്ലാം ഔലിയല്ല പോ അല്ലേ? ഇനി ആ തട്ടത്തിന്റെ മേലെ ഡബിൾ തട്ടിട്ടെങ്കിൽ ചെല്ലേ വേണ്ട, അയാൾ കുത്തുബുൽ ലഖത്താവായി. ഇനി 5 മോതിരം വെച്ചെങ്കിൽ പിന്നെ ചെല്ലേ വേണ്ട, കുത്തുബുൽ സമാൻ ഡബിൾ. 5 മോതിരം വെക്കും. മോതിരം വെക്കുന്നതിന് തന്നെ കിതാബിൽ മസലയുണ്ട്. അത് ഏത് വിരലിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് സ്വർണത്തിൻ്റെതോ വെള്ളിയുടേതോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെതോ ഏതോ ആകട്ടെ, സ്വർണത്തിന്റെ ഏതായാലും പറ്റാല. ഇനി വെള്ളി മോതിരം ധരിക്കുന്നെങ്കിൽ എത്ര ധരിക്കാന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ 2ാം കോലും പറഞ്ഞിട്ടുണ്ട്. അത് ഏത് വിരലിൽ ധരിക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇത് 5 വിരലിൽ ഇത്ര വലക്ക പോലത്തെ ഓരോരു മോതിരം. മതബിന്റെ വേറെ അഭിപ്രായം ഉണ്ട്. നമ്മളുടെ ഇടയിൽ വന്നിട്ട് പിന്നെ മതബിന്റെ പ്രശ്നമില്ല, നമുക്ക് പറയേണ്ടത് പറയണം. അത് അവിടെ പോയി പറയട്ടെ, ആ രീതിയിലാണെങ്കിൽ അവിടെ പോയി പറയട്ടെ. നമ്മുടെ നെഹ്മാശക ഷാഫിഈയ ഇതുവരെ ഇത്തരം മോതിരം വെച്ച് എന്നിട്ടാ പിന്നൊരു കളിയുണ്ട്. കയ്യിൽ പിടിച്ചിട്ട് ചെല്ലേണ്ട തസ്ബീഹ് ചെല്ലേണ്ട തസ്ബിന്റെ മാല കഴുത്തിനു കണ്ടില്ലേ? ഒരു വിശ്രമത്തിനെ അല്ലെങ്കിൽ ജസ്റ്റ് വേറെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ചിലപ്പോൾ കഴുത്തിൽ കിടുന്നവരുണ്ട്, കൈ കിടുന്നവരുണ്ട്. അത് പറയും ശരി, അങ്ങനല്ല. ഇത് ഇന്നോളൊക്കെ കൈ പിടിച്ചിരിക്കുക. അയാൾ ഒരു 5-6 മെങ്ങി കേട്ടിട്ട് കിട്ടും. ഞാനിത് പറയുന്നത് എല്ലാവരെ കുറിച്ചല്ല. അങ്ങനെ കുറെ കാട്ടിക്കൂട്ടലുകളുമായി കുറെ നാടക ഡ്രാമകളുമായിട്ട് വരുന്ന ചില ആൾക്കാരെ കാണുമ്പോ ചില അല്പന്മാർ, അതല്ലെങ്കിൽ ഈമാന് കുറഞ്ഞു പോയവർ, അവർ പറയുന്നു അതാ നല്ലൊരു മനുഷ്യന് അല്ല. ഒരിക്കലും അയാളെ വേഷഭൂഷണങ്ങൾ നോക്കിയിട്ട് അങ്ങനെ വിലപ്പിന് മാർക്കിടരുത്. അയാളെ വേഷങ്ങളോ ഭൂഷണങ്ങളോ നോക്കിയിട്ട് അയാളെ വിലയിരുത്തരുത്. അയാളെ ജീവിതം എങ്ങനെയാണ്? നിങ്ങൾ കുറെ നേരെ കാക്കുന്നു കാണുന്നില്ല, ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വെടിഞ്ഞു. അൽഹംദുലില്ലാ, അല്ലാഹു തആല ആഫിയത്തുള്ളത് ഒരു കാഴ്ച കൊടുക്കട്ടെ. വേഷഭൂഷണങ്ങളോ അതല്ലെങ്കിൽ ഭാഷണങ്ങളോ നോക്കിയിട്ട് ഒരാൾക്ക് മാർക്കിടാൻ കഴിയില്ല. നല്ലവരാണോ, അള്ളാഹുവിന്റെ വലിയാണോ എങ്കിൽ അയാൾ നോക്കേണ്ടത് അയാൾക്ക് തഖ്വയിലൂടെയുള്ള ജീവിതമുണ്ടോ, അയാളെ ഇടപെടലുകള്, അയാളെ ഇടപാടുകള്, അയാളെ വേഷവിധാനങ്ങള്, അയാളെ സംസാരങ്ങള്, അയാളെ സംസ്കാരങ്ങള്, എല്ലാത്തിലും അയാൾ അള്ളാനെ പേടിക്കുന്നുവെങ്കിൽ, അള്ളാനെ സൂക്ഷിക്കുന്നുവെങ്കിൽ അയാൾ അള്ളാന്റെ വലിയാണ്. അർത്ഥമില്ല. അങ്ങനെയുള്ള മഹാന്മാരാണെങ്കിൽ അവർ ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ, അവർ
അവർക്ക് ദുനിയാവിലുള്ള സന്തോഷമോ ബേജാറോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. രണ്ടും അവർക്കൊരുപോലെ. ലോകത്തുള്ള എല്ലാ കഷ്ടപ്പാടും ബേജാറും സൗകര്യവും സവളത്തും എല്ലാം അവർക്ക് ഒരുപോലെ. അതായത് ബേജാറ് വന്നാൽ, കൊറോണ വന്നാൽ, പരീക്ഷണങ്ങൾ വന്നാൽ കാലിടരുന്നവരല്ല, മുട്ടുവിറക്കുന്നവരല്ല, കൽബ് പടക്കുന്നവരല്ല ഔലിയാക്കള്. അതുപോലെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ കണ്ടാൽ, അനുഗ്രഹങ്ങൾ കയ്യിൽ കിട്ടിയാൽ അതിന്റെ പേരിൽ മതിമറന്നാടുന്നവരുമല്ല ഔലിയാക്കൾ. എല്ലാം അല്ലാഹുവിൽ അർപ്പിച്ചവരാണ്. അവരിൽ നിന്നിട്ട് ഹറാമ് പോയിട്ട് ഒരു കറാഹത്ത് പോലും വരില്ല. പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ മഹാനായ നമ്മുടെ ഈ നാട് തന്നെ ഒരു ഒലിയുടെ പേരിൽ ലോകവിശ്രുതമാണ്, അല്ലേ? ഉള്ളാളം എന്ന് പറയുമ്പോ ലോകത്തുള്ള എല്ലാവരുടെ തലയിലേക്കും കൂടുന്നത് മഹാനായ മദനി തങ്ങളെയാണ്. ഒരു കാലഘട്ടത്തിന്റെ ഒരു സമാനിന്റെ കുത്തുബാണ് എന്ന് പണ്ഡിത ലോകം പറഞ്ഞിട്ടുള്ള കുത്തുബ് സമാൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി തങ്ങള്. മറ്റനേകം മഹാന്മാർ ഇവിടെ മറുപട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ജീവിത ചരിത്രം നിങ്ങൾ പഠിക്കണം. അപ്പൊ മനസ്സിലാവും ഔലിയാക്കൾ ആരാണ്. അല്ലാഹുവിന്റെ ഔലിയാക്കൾ അവർ തഖ്വയിലൂടെ ജീവിച്ചവർ മാത്രമാണ്. അല്ലാത്തവർ വലിയാകാൻ പറ്റില്ല. കറാമത്ത് ഇരിക്കട്ടെ ഇല്ലാതിരിക്കട്ടെ അതൊന്നും വിഷയമല്ല. എക്കോ കുറക്കാനാ പറഞ്ഞത്. എക്കോ കുറക്ക്. കറാമത്തിന് വിഷയമല്ല. കറാമത്ത് ഉള്ള പ്രകടിപ്പിക്കുന്ന മഹാന്മാരെക്കാൾ ഏറെ പവർ കൂടുതൽ, അല്ലെങ്കിൽ അള്ളാഹിനെടുക്കൽ, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ കുറൊക്കെ പിന്നെയും പവർ ഉള്ളത് കറാമത്ത് പ്രകടിപ്പിക്കാത്ത മഹാന്മാർക്കാണ്. കറാമത്ത് പ്രകടിപ്പിക്കലല്ല വലിയ കാര്യം. കറാമത്ത് പ്രകടിപ്പിക്കാതെ കണ്ട് മറിഞ്ഞിരിക്കുന്ന ചില മഹാന്മാരുണ്ട്. അവർക്കാണ് സത്യത്തിൽ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പവർ. ഇരിക്കട്ടെ, ഞാൻ ആ ഭാഗമൊന്നും പോകുന്നില്ല. ഏതായാലും കാലം കണ്ട അന്ന് മുതല് ഈ ലോകത്തിന്റെ അവസാനം വരെ ഔലിയാക്കളുണ്ട്. അവർ അല്ലാഹുവിനെ അറിഞ്ഞ് ജീവിക്കുന്നവരാണ്. അല്ലാഹുവിന്റെ ദീനിന്റെ ഒരു നിയമം പോലും അവർ ലംഘിക്കുന്നില്ല. ഹറാമ് പോയിട്ട് കറാത്തായ കാര്യങ്ങൾ പോലും അവരുടെ ജീവിതത്തിൽ വരില്ല. നമ്മളെ കാലകാലത്ത് നമ്മളെ കണ്ണുകൊണ്ട് നമ്മുടെ കൺമുമ്പിൽ ജീവിച്ച് മരിച്ചുപോയ ഏറ്റവും വലിയ വ്യക്തിത്വങ്ങളായിരുന്നുവല്ലോ മഹാനായ കണ്ണിയത്തോറാൻ. അതുപോലെ തന്നെ മഹാനായ മുത്തബിയുസുന്ന ശൈഖുന അത്തിപ്പറ്റ മൊയ്തീൻ കുട്ടി മുസ്ലിയാർ. അവരുടെ ജീവിതം എടുത്തു നോക്കിയാൽ അവരെ പഠിച്ച എല്ലാ അലിമീങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇല്ല, അവരുടെ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും കണ്ടിട്ടില്ല. ഹറാമല്ല, ഹറാമ് ഏതായാലും ഇല്ല. കള്ളം പറയുകയോ മറ്റു തുമ്മാടിത്തരങ്ങളോ ചെയ്യുകയോ ഇല്ല. അതല്ല ഇവിടെ വിഷയം. അവരുടെ ജീവിതത്തിൽ കറാഹത്ത് പോലും വരില്ല. അത്ര കണ്ട് സൂക്ഷ്മത പാലിച്ചവരാണ്. ആ നിലക്ക് അല്ലാഹുവിനെ പേടിച്ചവരാണ്. പക്ഷേ ഇന്ന് നമ്മുടെ ഇടയിലുള്ള നമ്മുടെ ജീവിതം മുഴുവനും കറാഹത്ത് അല്ല, ഹറാമിലൂടെ തന്നെയാ ഞങ്ങളുടെ ജീവിതം. ഞങ്ങളുടെ സംസാരമായാലും, ഞങ്ങളുടെ സംസ്കാരമായാലും, ഞങ്ങളുടെ ഇടപെടലായാലും, ഞങ്ങളുടെ വേഷവിധാനങ്ങളായാലും, എന്ത് തന്നെയായാലും മുച്ചൂടും ഹറാമിയത്തിലൂടെ. സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഇടയിൽ ഹറാമില്ലാതെ കണ്ട് ഒരാൾ ജീവിക്കുന്നു, അതല്ലെങ്കിൽ കറാഹത്ത് ചെയ്യാതെ ഒരാൾ ജീവിക്കുന്നു എന്ന് പറയുമ്പോ ലോകം തന്നെ അത്ഭുതപ്പെടും, ലോകം തന്നെ ആശ്ചര്യപ്പെടും. അത്ര കണ്ട് ലോകം മലിമസമാണ്, അത്ര കണ്ട് ലോകം ബെടക്കായി പോയി, ആ നിലക്കായി പോയി ഇന്നത്തെ അവസ്ഥ നമ്മുടെ ചുറ്റുപാട്, അല്ലേ? എനിക്കൊന്നും വല്ല അഭിപ്രായം ഒന്നുമില്ല. ഇടി വന്നിട്ട് വയല് കേൾക്കുന്നവരെല്ലാം ഇന്ന് സുബൈന്ന് പിടിച്ചിട്ട് ഇഷ്ടാന്റെ ഇടയിലുള്ള എല്ലാ നിസ്കാരവും കൃത്യമായി നിസ്കരിച്ചവരാണ് എന്ന അഭിപ്രായം എനിക്കില്ല. അതേസമയത്ത് തീരെ നിസ്കരിക്കാത്തവരാണ് എന്ന അഭിപ്രായമില്ല. ഇനി നാളെ ക്ലിപ്പിട്ടൊക്കെ ചക്കര ചോറാക്കാൻ കണ്ട പാതിരാ നേരം വരെ വയല് കേട്ടിട്ട് അല്ലാഹുവിനോട് കനിഞ്ഞു വരുന്നിട്ട് സുബൈ നിസ്കരിക്കാതെ കണ്ട് ഉറങ്ങിയവരുമുണ്ട്. നമ്മുടെ ഇടയിലുണ്ട്. എന്നിട്ട് നമ്മൾ പറയാം നമ്മൾ തന്നെയാണ് വലിയ മഹാന്മാരെന്ന്. വായെടുത്താ കളവേ പറയുള്ളൂ. ദേശവിധാനങ്ങളോ
കണ്ടില്ലേ നമ്മുടെ ഇന്നത്തെ പുതിയ യുവാക്കള്, നമ്മുടെ ഇന്നത്തെ നൂതന നമ്മുടെ പുത്തൻ തലമുറയെ, നമ്മുടെ ന്യൂ ജനറേഷൻ, അവരുടെ കോലം കണ്ടില്ലേ? എന്തൊരു വിഷമാ, എന്ത് ഇസ്ലാമിയത്താണ് അവരിലുള്ളത്. ഞാൻ കാടടച്ച് വെടിവെക്കുകയല്ല, എല്ലാ യുവാക്കളും അങ്ങനെയാണ് എന്ന് ഞാൻ പറയുകയല്ല. സുബ്ഹാനല്ലാഹ്, ഞങ്ങളുടെ സമുദായത്തിലെ ഏകദേശം ചെറുപ്പക്കാരും ഇന്ന് ദീനിന്റെ നിയമത്തിന്റെ പുറത്താണ്. അവരുടെ വേഷം നോക്കിയാലും, അവരുടെ ഇടപെടൽ നോക്കിയാലും, അവരുടെ ദീനുമായിട്ടുള്ള ബന്ധം നോക്കിയാലും നമ്മൾ വളരെ പേടിക്കപ്പെടേണ്ട കാര്യമാണ്. പടച്ചറബ് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പരലോകത്ത് അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങളുടെ കൂട്ടത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിന്റെ യുവത്വകാലമാണ്. ആ പ്രായം നീ എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോ, ആ പ്രായത്തിൽ നീ എത്ര കണ്ട് ഇബാദത്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോ, ആ പ്രായത്തിൽ നീ എത്ര കണ്ട് സൂക്ഷ്മതയോടെ ജീവിച്ചു എന്ന് ചോദിക്കുമ്പോ, മഹാനായ കന്നിയത്തോർ മറുപടി പറയുമ്പോൾ, അജ്മീർ ഖാജാ തങ്ങൾ മറുപടി പറയുമ്പോൾ, ഖുതുബ് സമാൻ സയ്യിദ് മദനി തങ്ങൾ അല്ലാഹുവിനോട് മറുപടി പറയുമ്പോൾ നമുക്ക് മറുപടി പറയാൻ കഴിയുമോ? ആലോചിക്കേണ്ട വിഷയമല്ലേ? ഇവിടത്തെ കണ്ട് നമ്മുടെ ജീവിതം തീരുന്നില്ല. നാളെ പരലോകം എന്നൊരു ജീവിതം നമുക്കുണ്ട്. സത്യത്തിൽ അത് തന്നെയാണ് ജീവിതം. ആ പരലോക ജീവിതത്തിന് അവസാനമില്ല. കാലാകാലം അവിടെ ജീവിക്കേണ്ടവരാണ്. കഷ്ടപ്പാടുകളും ഞെരുക്കങ്ങളും പീഡനങ്ങളും മർദ്ദനകളും അദാബുകളും നിറഞ്ഞ കത്തിയാളുന്ന നരകത്തിലായാലും അല്ല സുഖലോക സ്വർഗത്തിന്റെ അകത്തളത്തിലായാലും അവിടെ മരണമില്ല. രണ്ടിടത്തായാലും അവിടെ മരണമില്ല. കാലാകാലം അവിടെ ജീവിക്കേണ്ടവരാണ്. കാലാകാലമുള്ള പരലോകത്തെ ജീവിതം ബസുരമാകാൻ, ആ പരലോകത്ത് വെച്ച് അള്ളാന്റെ പൊരുത്തം ലഭിക്കാൻ, അള്ളാനെ കാണാൻ ഭൗതിക ലോകത്തെ ജീവിതം എന്ന് സമർപ്പിച്ചവരാണ് അള്ളാഹുവിന്റെ ഉലിയാക്കള്. അതുകൊണ്ട് തന്നെ പടച്ചറബ് അവരെ പറ്റി പറഞ്ഞു, ഇല്ല അവർക്ക് ദുനിയാവിൽ ഒരു പേടിയോ ബേജാറോ വിഷമമോ ഇല്ല. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഔലിയാക്കൾക്ക് ഒരു വിഷമമോ ബേജാറോ ഇല്ല. ഒരു കാര്യത്തിലും അവർക്കൊരു ടെൻഷനേ ഇല്ല. സന്തോഷമായാലും സന്താപമായാലും ഒരുപോലെ, രോഗമായാലും ആരോഗ്യമുള്ള അവസ്ഥയായാലും ഒരുപോലെ, കൊറോണയായാലും കൊറോണ പോയാലും അവർക്ക് ഒരുപോലെ. കാരണം അവരുടെ ചിന്ത, അവരുടെ സമർപ്പണം അല്ലാഹു മാത്രമാണ്. അവരെല്ലാം അർപ്പിച്ചത് അവിടേക്ക് മാത്രമാണ്. ലാ മഖ്സൂദ ഇല്ലല്ലാഹ്, ലാ മൗജൂദ ഇല്ലല്ലാഹ്. എല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിച്ച് ജീവിച്ചവരാ. പരീക്ഷണങ്ങൾ ഒരുപാട് ഏൽക്കേണ്ടി വന്നിട്ട്, കഷ്ടപ്പാടുകൾ ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ട്, അതല്ലെങ്കിൽ പീഡന മർദ്ദനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ട്, അതിന്റെ പേരിൽ അശേഷം പോലും ദുഃഖിക്കാതെ ബേജാറാകാതെ എല്ലാം അല്ലാഹുവിലേക്ക് സമർപ്പിച്ചവരാണ്. ഔലിയാക്കന്മാരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കത് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഏതോ ആകട്ടെ അങ്ങനെയുള്ള ഔലിയാക്കള്, അല്ലാഹുവിന് വേണ്ടി ജീവിച്ച ഔലിയാക്കള്, അല്ലാഹുവിനെ മറക്കാതെ കണ്ട് ജീവിച്ച ഔലിയാക്കള് ലോകം മറക്കില്ല. അവരേതാ ലോകമെന്നും അനുസ്മരിച്ചു കൊണ്ടേയിരിക്കുന്നു. മഹാനായ ശൈഖുന ശംസുൽ ഉലമയായാലും ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനാണ് എന്ന് ചരിത്രം വാഴ്ത്തിയ ആലിമുൽ ആലം, ആലിമുൽ ആലം എന്ന് അറബ് ലോകം പറഞ്ഞ ശംസുൽ ഉലമ എന്ന അപരാഭിനാമത്തിൽ ലോകവിശ്രുതരായ ശൈഖുന ശംസുൽ ഉലമയായാലും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ ആര് തന്നെയായാലും അവർ അല്ലാഹുവിനെ മറക്കാതെ കണ്ട് ജീവിച്ചത് കൊണ്ട് ലോകം അവരെ മറന്നില്ല, മറക്കില്ല. ലോകം അവരെ മറക്കില്ല. നോക്കൂ നിങ്ങള്, ഇമാം ഷാഫി തങ്ങൾ ഏത് കാലക്കാരനാ? നമ്മുടെ ഇമാം, കോടാനുകോടി മുസൽമാന്റെ ഇമാം. സുബ്ഹാനല്ലാഹ്, മുത്തുനബി തങ്ങളെ നാവ് കൊണ്ട് പറയപ്പെട്ട ഇമാം, നാവിലൂടെ പ്രവചിക്കപ്പെട്ട ഇമാം. ലാ തസുബ്ബു ഖുറൈശാ ഫഇന്ന ആലിമഹാ യംലഉ തിബാഖൽ അർളി ഇൽമാ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുള്ള ഇമാമാണ് ഇമാമുനാ ശാഫിഈ. നമ്മുടെ ഇമാം വർക്കപ്പറ ഇമാമുനാ ശാഫിഈ, ഇമാമുനാ ശാഫിഈ. നമ്മുടെ ഇമാം കോടാനുകോടി
മറുപടി മുസൽമാന്റെ ഇമാം, അത്ഭുത ബാലനായി ലോകത്തെ ചരിത്രം കുറിച്ച ഇമാം, 7 വയസ്സിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ അത്ഭുത ബാലനായ ഇമാം. അല്ലേ, നമ്മളുടെ ഇടയിലുണ്ട് കുറെ അത്ഭുത ബാലന്മാർ. നിങ്ങൾ അമീറൊന്നും മടക്കണ്ട, മടക്കുന്ന അക്രബിലേക്കാണ് ഏറ്റവും ഔല. കുറെ വഴിയിലേക്കെല്ലാം മടക്കി കുലുമാലാക്കാൻ 7 വയസ്സിൽ ഖുർആൻ മുഴുവനും മനപ്പാടാക്കി. ഇവിടെ നമ്മളെ ഉപ്പാക്ക് 53, 56 എന്തായി, മഹാത്മാഗാന്ധിയുള്ള കാലത്ത് അയാളുണ്ട്. എന്നിട്ട് അയാൾക്ക് യാസീൻ ഇപ്പോഴും ശരിയാകുന്നില്ല. അയാൾ യാസീൻ ഓതാക്കിയെങ്കിൽ സർക്കാർ കണക്കിന്റെ റൗണ്ട് കൊണ്ട മാതിരി തീരുന്നുമില്ല. വായ്പുല്ലോ മന്നാമല്ലാതുരിയത്തും വായ്പുല്ലോ മുല്ലയിലോ എന്തോരു കഷ്ടം. അയാൾ ഓതുന്ന കോലം കാണുമ്പോൾ വിചാരിക്കണം അയാളെ വായിക്ക് തെരണ്ടിന്റെ എന്തോ തോലാപ്പ എന്തോ കിട്ടുന്നതിന്റെ വായിലുള്ളക്ക്. ആ കോലത്തിനാണ് അയാൾ ഓതം കിട്ടില്ല. ചില ആൾക്കാർ കണ്ടില്ലേ, പുള്ളി ആൾക്കാർ ഓതാൻ കഴിഞ്ഞെങ്കില് 3 കൊല്ലം കഴിഞ്ഞു, 8 കൊല്ലം ഉറുസാവും. അത്ര കണ്ടു തീരുന്നില്ല. അപ്പൊ ചെറിയ സൂറത്ത് വലുതൊന്നുമില്ല, 10-12 പേജ് ഒന്നുമില്ല, 19 ആയത്തൊന്നുമില്ല, ചെറിയ സൂറത്ത്. അതുപോലും മനപ്പാടയില്ല. അല്ലേ, നിങ്ങൾക്കല്ല, നിങ്ങൾ ബേജാറാണ്ട. നിങ്ങളെ പറ്റി പറഞ്ഞല്ല, ഈ പറഞ്ഞ കോലത്തിൽ പുള്ളിയാൾക്കാർ സൂറത്ത് ഓതാൻ അറിയാത്തവർ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾ അതിന് വല്ല കടിപിടിയല്ല. ഇനി 92ാമത്തെ വാർഷികത്തിന് എന്നെ വിളിച്ചില്ലെങ്കിലേ അത്ര അതിൽ വല്ല കടിപിടിയൊന്നുമില്ല. അത് നമ്മൾ മറക്കാൻ പറ്റാത്ത ഒന്നാണ് ഖുർആൻ. എല്ലാം ഓതാൻ അറിയുന്ന നിനക്ക്, എല്ലാം ചില്ലാനും ഡൗൺലോഡും അപ്ലോഡും എല്ലാം അറിയുന്ന നിനക്ക്, വിശുദ്ധ ഖുർആനിന്റെ ബാലപാഠം പോലും അറിയില്ലെങ്കിൽ പിന്നെ നീ എന്ത് മുസ്ലിം? ആധാർ കാർഡിലും ഐഡന്റി കാർഡിലും റേഷൻ കാർഡിലും പള്ളി കമ്മിറ്റിന്റെ കാട്ട ബുക്കിലും മുസ്ലിം ആയെങ്കിൽ മതിയാ? പടച്ചോന്റെ ബുക്കിലും മുസ്ലിം ആണ്ടേ? മുസ്ലിമാണ്ടേ? ആ മുസ്ലിമാണെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഈ മഹാന്മാരെ പഠിച്ചിട്ട് ആ മഹാന്മാരുടെ ജീവിതത്തിന്റെ ചില ഏടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താം. ഈ മഹാന്മാരൊക്കെ ഇവിടെ പറയണതിനറിയോ, കഥ കേട്ടിട്ട് പോവാനല്ല, അവരെ പഠിക്കണം, അവരെ പിടിക്കണം, അവരെ റോൾ മോഡലാക്കുകയും അവർ ഞങ്ങൾക്ക് മാതിരിയാണ്. ഔലിയാക്കൾ നമുക്ക് മാതിരിയാണ്, നമുക്ക് മാതൃകാ വ്യക്തിത്വങ്ങളാണ്. അവരുടെ കാൽപാദങ്ങളാണ്, കാലടയാളങ്ങളാണ്, അവർ സഞ്ചരിച്ച വഴി അടയാളങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പഠിക്കേണ്ടതും പകർത്തേണ്ടതും. ആ മഹാന്മാർ ലോകത്ത് സുന്ദരമായി ജീവിച്ചു നോക്കൂ. നിങ്ങൾ എത്ര നല്ല ജീവിതമായിരുന്നു. എപ്പോ നോക്കിയാലും അള്ളാന്റെ ഓർമ്മ. അവർക്ക് എപ്പോഴും അള്ളാന്റെ ചിന്തയുള്ളൂ, വേറൊരു ചിന്തയില്ല. നമുക്ക് അള്ളാന്റെ ചിന്തയില്ല, അത് പിന്നെ എല്ലാ ചിന്തയുണ്ട്. കൊറോണ ഇപ്പൊ പോകുന്നേ, ഇനി റേഷന്റെ അടുത്ത മാസത്തെ അരി എത്ര കിലോ, ഈ കുറി ഇലക്ഷന്റെ നെക്സ്റ്റ് സിദ്ധറാമയ്യ അല്ല പിന്നെ എടുത്തന ആരും അറിയല. നെക്സ്റ്റ് ഇപ്പിന് വേള 5-ാമത്തതാ 10-ാമത്തതാ അറിയല. വീടിന്റെ കമ്പനി കൂട്ടിയത് തുറക്കോ ഇല്ലേ അറിയല. LKGന്റെ ഫീസ് കുറയോ ഇല്ലേ. എന്തെല്ലാം ടെൻഷൻ, എല്ലാ ടെൻഷനും ഉണ്ട്. അള്ളാനെ പറ്റിയുള്ള ടെൻഷൻ ഇല്ല. എന്നാൽ മഹാന്മാർക്ക് അവർക്ക് അള്ളാന്റെ ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അല്ലാഹു അവരെ മറന്നില്ല. ലോകത്തിന്റെ മുമ്പിൽ അവരെ മറക്കാനും അല്ലാഹു സമ്മതിച്ചില്ല. ഹിജ്റ 300 മുമ്പ് ലോകത്ത് ജീവിച്ച് മരിച്ചുപോയ മഹാനാണ് മഹാനായ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു. അത്ഭുതവാനായി ചരിത്രം രചിച്ചു മഹാനര്. വിശുദ്ധ ഖുർആൻ 7ാമത്തെ വയസ്സിൽ മനഃപ്പാഠമാക്കി. 10 വയസ്സായപ്പോ മുഅത്ത എന്ന ബൃഹത്തായ ഹദീസിന്റെ കിതാബ് കാണാതെ പഠിച്ചു. 15ാമത്തെ വയസ്സായപ്പോ നാടിന്റെ കാളിയായി. ഇങ്ങനെയെല്ലാം ലോകത്തിന്റെ മുമ്പിൽ ചരിത്രം കുറിച്ചിട്ടുള്ള മഹാനരാ. സുബ്ഹാനല്ലാഹ്, മലയാളിയല്ല, കന്നഡികനല്ല, ഹിന്ദുസ്ഥാനിയല്ല, അങ്ങകലെ ഈജിപ്തിലാണ്. അവിടെ തന്നെ ജനിച്ചു, അവിടെ തന്നെ വഫാത്തായി, ഈജിപ്തിൽ മരണപ്പെടുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, ഞങ്ങളുടെ നാട്ടുകാരനല്ല, ഞങ്ങളെ കാലക്കാരനല്ല, ഞങ്ങളെ കാട്ടുനാട്ടുകാരനല്ല, ഞങ്ങളെ കാലത്ത് ജീവിച്ചയാളല്ല. 1100 ആണ്ടുകൾക്ക് മുമ്പേ, 1200 ആണ്ടുകൾക്ക് മുമ്പേ ജീവിച്ച് മരിച്ചു പോയ മാൻ. പക്ഷേ ഇന്നും അവരെ ലോകം ഓർക്കുന്നു, ലോകം അവരെ അനുസ്മരിക്കുന്നു, ലോകം അവരെ മുറുകെ പിടിക്കുന്നു. കാരണം എന്തറിയാ, പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, വളരെ കൃത്യമായിട്ട് തന്നെ റബ്ബ് തആല പറയുന്നുണ്ട്, തീർച്ചയായിട്ടും മുഅ്മിനീങ്ങള്, നല്ലവരായ നിലയ്ക്ക് ജീവിച്ച മുഅ്മിനീങ്ങള്, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട് ജീവിച്ച മുഅ്മിനീങ്ങള്, തഖ്വയിലൂടെ ജീവിച്ച മുഅ്മിനീങ്ങള്
അവരതാ ലോകത്തുള്ള ജനങ്ങളുടെ കൽബിൽ ചിരഞ്ജീവികളാണ്. നല്ലവരായ മുഅ്മിനീങ്ങള്, കരകളഞ്ഞ ഈമാനിന്റെ ഉടമകളായ മുഅ്മിനീങ്ങള്, അതുപോലെ തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത സജ്ജനിതരായ സദ്വൃതരായ മുഅ്മിനീങ്ങള്, തഖ്വയിലൂടെ ജീവിച്ച മുഅ്മിനീങ്ങള്, അവരെ കാലഗതി അടഞ്ഞാലും കാലേവനുകൾക്കുള്ളിൽ മറഞ്ഞുപോയാലും അവരതാ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയിട്ട് മറമാടപ്പെട്ടാലും അവരെ ലോകം മറക്കില്ല. അവരേതാ ലോകം പിരിശം വെച്ചുകൊണ്ടേയിരിക്കുക. അവരേതാ ലോകം എപ്പോഴും ഇഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതെന്റെ വകയിലല്ല, ഖുർആനാണ്. പടച്ചറബ് പറയുന്നത് കണ്ട, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി സയജഅലു ലഹുമുർ റഹ്മാനു ഉദ്ദാ. സൂറത്ത് മറിയമിലെ 96-ാമത്തെ ആയത്ത് പടച്ചറബ് പറയുകയാണ്, ഇന്നല്ലദീന ആമനൂ ഇന്നല്ലദീന ആമനൂ, തീർച്ചയായിട്ടും മുഅ്മിനീങ്ങള്, വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മികള്, സൽക്കർമ്മങ്ങൾ ചെയ്ത സച്ചരിതരായ സദ്വൃതരായ സ്വാലിഹീങ്ങള്, സയജഅലു ലഹുമുർ റഹ്മാനു ഉദ്ദാ, തീർച്ചയായിട്ടും ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഐ മഹബ്ബതൻ വ മവദ്ദതൻ ഫീ ഖുലൂബി ഇബാദിഹി, ലോകത്തുള്ള അല്ലാഹുവിന്റെ അടിമകളുടെ കൽബിൽ അവർക്കൊരു സ്ഥാനമുണ്ട്. ലോകത്തുള്ള അല്ലാഹുവിന്റെ അടിമകളുടെ കൽബിൽ അവരോട് വല്ലാതെ ഇഷ്ടം അല്ലാഹു വിട്ടുകൊടുക്കുന്നുണ്ട്. അവരെ മറക്കാൻ ലോകത്തിനാവില്ല. നല്ലവരെ മറക്കാൻ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ തയ്യാറല്ല. ലോകത്തുള്ള മുസ്ലിമീങ്ങളെ കൽബില് ഔലിയാക്കന്മാരോടുള്ള പിരിശപ്പാട്, സ്വാലിഹീങ്ങളോടുള്ള മഹബ്ബത്ത്, അവരോടുള്ള നല്ലൊരു സുഹബത്ത്, അവരോടുള്ള നല്ലൊരു പിരിശപ്പാട് ലോകത്തുള്ള മുഅ്മിനീങ്ങളെ കൽബില് അല്ലാഹു തആല ഇട്ടുകൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് തന്നെ അവരെ മറക്കില്ല, ലോകം മറക്കില്ല. ഔലിയാക്കന്മാരെ എത്ര ചീത്ത പറഞ്ഞാലും, എത്ര അവഹേളിച്ചാലും, അവരെത്ര കണ്ട് പരിഹസിച്ചാലും അതിന്റെ നഷ്ടം അവർക്കല്ല. നേരത്തെ അതാ ഉസ്താദ് പറഞ്ഞതുപോലെ, വന്യരായ ശൈഖുനാ ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ, അവരുടെ ഭാഷാ മഹാന്മാരെ അനാദരിക്കലുകൊണ്ട്, ഔലിയാക്കളെ ധിക്കരിക്കലുകൊണ്ട്, ആക്ഷേപിക്കലുകൊണ്ട് ഈമാന് നഷ്ടപ്പെടുന്നത് നമ്മുടേതാണ്. നല്ലോണം അവരാദരിക്കണം, കാട് കയറിയിട്ട് ആദരിക്കണം. അതൊന്നും ഓവറാകുന്നില്ല. ചില ആൾക്കാർ നല്ലോണം മിസ്റ്റേക്കായിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതായത് ആദരവും ആരാധനയും ഒന്നാക്കിയിട്ടാകുമ്പോ അവർക്ക് ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കായി. ആദരവ് വേറെയാണ്, ആരാധന വേറെയാണ്. മഹാന്മാരെ കാണുമ്പോൾ ഞങ്ങൾ കൈചുംബിക്കുന്നു, അല്ലെങ്കിൽ അവരെ വലിയ റെസ്പെക്ട് കൊടുക്കുന്നു, അവരെ നല്ലോണം നമ്മൾ ഇതാക്കുമ്പോ അത് ആരാധനയാകുന്നില്ല. ആരാധനയാകണമെങ്കിൽ ആരാധന എന്തെന്ന് ആദ്യം പഠിക്കണോ? ഒന്ന്. രണ്ടാമത് നല്ലവരെ ആദരിക്കണമെങ്കിൽ കൽബിന്റെ അകത്ത് ഈമാനും വേണം. കുറെ നിസ്കാരവും നോമ്പും ഇതൊന്നും കാര്യമല്ല, നല്ലോണം ഈമാന് വേണം. ഈമാന്, ഈ ബഹുമാനം എന്നതുണ്ടല്ലേ, ഈ അദബും ഗുരുത്വം എന്നത് വലിയൊരു സംഗതിയാണ്. നമുക്ക് നിങ്ങൾ ഈ മഹാനായി മായിബിനസ്തലാനി തങ്ങൾ ഫത്തുൽ ബാരിയിലൊക്കെ പറഞ്ഞത് കാണാം. 14,000 ആണ്ട് സുഖലോക സ്വർഗത്തിന്റെ കാവലുകാരനായിരുന്നു. മലായികത്തീങ്ങളെ ഉസ്താദായിരുന്നു. സ്വർഗലോകത്തിന്റെ സകല ഇടങ്ങളിലും അല്ലാഹുവിന് സുജൂദ് ചെയ്ത വ്യക്തിത്വമായിരുന്നു അസാസീൽ എന്ന ഇബ്ലീസ്. എത്ര കൊല്ലം? നമ്മളെ പോലെ 43 ആണ്ടല്ല, അല്ലെങ്കിൽ 28 ആണ്ടല്ല, 14,000 ആണ്ട്. 14,000 ആണ്ട് സ്വർഗലോക തച്ചങ്ങായി സുജൂദിടാത്ത ഒരു സ്ഥലം പോലും ബാക്കിയില്ല. സ്വർഗം ഞാൻ എത്ര കള്ള മുൻസല്ല വിശാല സാമ്രാജ്യമാകുന്ന സുഖലോക സ്വർഗത്തില് ഒരിത്തിരി പോലും സ്ഥലം ബാക്കിയില്ല അച്ചങ്ങായി സുജൂദിടാതെ. അല്ലാഹ് ഭയങ്കര ഇബാദത്താണ്. പിന്നെ പാണ്ഡിത്യം പറയണ്ടല്ല. ജിബ്രീലിനും മീകായിലിനും ഇസ്രാഫീലിനും അടങ്ങുന്ന കോടാനക്കോടി മലായികത്തീങ്ങൾ കച്ചങ്ങായി ഉസ്താദായെങ്കിൽ മോയന് എല്ലാ MSR ലോവറും ഹയറും സെക്കൻഡറി എല്ലാം ഉണ്ടാവും. നമ്മൾ LKG UKG അൽബിറിന്റെ സ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ നമ്മൾ ഈ ക്വാളിഫിക്കേഷൻ എല്ലാം നോക്കുന്നു ഇല്ലേ? ഉസ്താദ് നിങ്ങൾ ഞങ്ങൾക്ക് ഉസ്താദായിട്ട് വന്നാറല്ലേ, ഞങ്ങൾക്ക് ഒരു ഉസ്താദ് വേണോ, ഒരു സദർ വേണോ, എങ്ങനെ MSR എല്ലാം ഉണ്ടാ, ലോവർ ഹയർ സെക്കൻഡറി ട്രെയിനിങ്. ഓക്കെ,
ഞങ്ങളെ ഇത്രയുള്ള PM കടാക്കൊക്കെ പഠിപ്പിക്കുന്ന ഉസ്താദിനെ ഇത്ര വലിയ യോഗ്യത അർഹത ഞങ്ങൾ നോക്കുന്നെങ്കിൽ മലായിക്കത്തിങ്ങളെ ഉസ്താദാവാൻ വേണ്ടിയിട്ട് വന്ന അച്ചങ്ങായിക്ക് എത്ര യോഗ്യത അർഹത നോക്കിയിട്ടുണ്ടാവും? ചിന്തിക്കേണ്ട വിഷയല്ലേ? എല്ലാം കൊണ്ടും അച്ചങ്ങായി ഭയങ്കര ആ ചങ്ങായി ഒരു സംഭവമാണ്. പക്ഷെ എന്തായി 14,000 ആണ്ട് ഇമാം ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ പറയുന്നുണ്ട്, മഹാൻ വിശദീകരിക്കുന്നുണ്ട്. 14,000 ആണ്ട് 14,000 സാബിറ വർഷ, ഒന്നല്ല രണ്ടല്ല 14,000 ആണ്ട് സുഖലോക സ്വർഗത്തിന്റെ കാവലുകാരനായി മലായികങ്ങളുടെ ഉസ്താദായി ധാരാളം സുജൂദ് ചെയ്ത വലിയൊരു സാജിദായി അവിടെ കഴിഞ്ഞ അസാദീലിനെ ഒരു സുപ്രഭാതത്തിൽ അല്ല പറഞ്ഞെന്തറിയാ, കടക്കൊടോ പുറത്ത് പുറത്ത്, ഇനി നിനക്ക് ഇവിടെ അലൗഡില്ല. സ്വർഗത്തിലുണ്ടായിട്ട് സ്വർഗത്തിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ സ്വർഗത്തിലുണ്ടായിട്ട് പുറത്തു വന്നത് 2 സ്വർഗത്തിലേക്ക് പോയ ആരും പുറത്തേക്ക് വരില്ല. ഇവിടെ സിറ്റി സെന്ററിലേക്ക് പോയാൽ പുറത്തേക്ക് വരാൻ മനസ്സിലാകുന്നില്ല. പിന്നെ സ്വർഗത്തിൽ AC കാറിലിരുന്ന് അങ്ങനെ ഞാനെന്നെ ചെല്ലുന്ന ഡ്രൈവറിനോട് എൻട്രൻസിൽ ഇവിടെ കുറച്ച് അപ്രമിക്കുന്നത് കുറച്ച് ഏറെ കാറ്റ് കൊള്ളല്ലേ. അതിന് സ്വർഗത്തിലേക്ക് പോയ ഒരാൾ പുറത്തേക്ക് വരുമോ? സ്വർഗത്തിൽ പോയിട്ട് അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ട് പുറത്തേക്ക് വന്നത് ഞാൻ മനസ്സിലാക്കിയത് വരെ എന്റെ ചെറിയ അറിവനുസരിച്ച് 2 പേർ. മഹാനായി ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രം പറയുന്നുണ്ട്, ഇന്നും സ്വർഗത്തിലാണ്. ആ മഹാൻ എന്തോ ജസ്റ്റ് ഒന്ന് പോയി, പിന്നെ പുറത്തേക്ക് വന്നില്ല. വരാന അതാണ് സ്വർഗം. ഇന്ന് വിചാരിച്ചു സ്വർഗം കഴിഞ്ഞ് ഞങ്ങളെ പണ്ടുള്ള പോകാനാ, ഞങ്ങളെ പണ്ടുള്ള പോകി എപ്പോഴൊക്കെ പുറത്തേക്ക് പോകുന്നല്ലേ അല്ലേ? നമ്മളെ പണ്ടുള്ള പോകി അങ്ങനല്ലേ? ചങ്ങ എപ്പോ നോക്കിയും ബസ് സ്റ്റാൻഡിൽ തന്നെ, എപ്പോ നോക്കിയും അവിടെ വീടിന് വിട്ടല്ലേ, കാപ്പി കുടിച്ചോണ്ടും സിഗരറ്റ് വലിച്ചോണ്ടും ഇനി ഓന് വിൽക്കാനില്ലെങ്കിൽ ബാക്കിയുള്ളവരെ വിളിച്ചതിനെ കട വലിച്ചോണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്. എന്താ നീ പറക്കോ? പണ്ടുള്ള പോകുന്ന വിഷയമില്ല. പരന്റെ കോല അതാണ്, പരന്റെ ഉള്ളിന്റെ അവസ്ഥ അതാണ്. ഇപ്പൊ എന്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇന്നൊക്കെ എന്താ പറയും, ചിരിക്കുന്ന ആളുകൾ എങ്ങനെ മനസ്സിലാവുന്നത്? ഏതോ ആകട്ടെ, അല്ലാഹു ഞങ്ങളെ പരലുള്ളില് നല്ല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ദീനിയായ സമാധാനത്തിന്റെ അന്തരീക്ഷം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാന്റെ സ്വർഗലോകത്തിൽ നിന്നിട്ട് പുറത്തു വന്ന 2 അവിടെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ അവിടെ പോയിട്ട് റിട്ടേൺ വന്ന ആൾ 2 പേർ. ഒന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അല്ലാഹുവിന്റെ സ്വർഗം കാണുമ്പോ ഹബീബായ നബി തങ്ങൾക്ക് ഞങ്ങളെ മറക്കാൻ കഴിഞ്ഞില്ല. അല്ലാഹനെ കണ്ട്, അല്ലാഹുവിന്റെ സ്വർഗം കണ്ട്, അവിടെ സകലതും കണ്ടിട്ട് അവിടെ മുത്തുനബി തങ്ങൾ ഞങ്ങളെ മറന്നില്ല. നബി തങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത് സ്വർഗം വേണ്ടാഞ്ഞിട്ടല്ല, സ്വർഗം വെടിഞ്ഞിട്ടല്ല, സാധുക്കളായ ഞങ്ങളെയും കൂടി ആ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്, ഞങ്ങളെയും കൂടി കൊണ്ടുപോകാനാ നബി തങ്ങൾ വന്ന്. അതുപോലെ തന്നെ ആ സ്വർഗലോകത്തുണ്ടായിട്ട് പുറത്താക്കപ്പെട്ട മറ്റൊരാള്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ അസാസീൽ എന്ന പേര് പറയപ്പെട്ട ഇബ്ലീസാണ്. കടക്കപ്പുറത്ത് നിനക്കിവിടെ അലൗഡില്ല, നോ എൻട്രി എന്ന് പറഞ്ഞിട്ട് സുഖലോക സ്വർഗത്തിന്റെ പടിയടച്ചിട്ട് അല്ലാഹു പുറത്തിട്ടു അവന്. മാത്രമല്ല കാലാകാലം അവനെ ശപിച്ചു വിട്ടു. സ്വർഗമില്ല എന്ന് മാത്രമല്ല, സ്വർഗം നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ നിന്നിട്ട് നിന്നെ ആട്ടിപ്പുറത്താക്കുന്നു മാത്രമല്ല, കാലാകാലം നിന്റെ മേലെ എന്റെ ശാപമുണ്ട് എന്ന് പറഞ്ഞ് പടച്ചിറപ്പ് അവനെ പുറത്തിടാനുള്ള കാരണം എന്തറിയോ? എന്റെ വാല് കേൾക്കുന്ന മുസ്ലിം, പിരിശപ്പെട്ട ഉമ്മ, നല്ലവളായ പെങ്ങള്, ആ സ്വർഗലോകത്തിൽ നിന്ന് കാലാകാലം അവനെ ആട്ടിപ്പുറത്താക്കാനുള്ള കാരണം അവന്റെ സുജൂദ് കുറഞ്ഞതല്ല, അവന്റെ ഇബാദത്ത് കമ്മിയായതല്ല, അവന് ഇൽമിന്റെ കുറവില്ല, അവന് യോഗ്യത അർഹതയുടെ കുറവില്ല. പിന്നെ എന്തുകൊണ്ട് അവനെ പുറത്താക്കി? എന്തേ പുറത്താക്കി? അല്ലാഹു ആദരിച്ച, അല്ലാഹു ബഹുമാനിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ആദമിനെ ബഹുമാനിച്ചില്ല. അതുകൊണ്ട് തന്നെ റബ്ബവനെ പുറത്താക്കി. ബഹുമാനം അത് ചെറിയ വിഷയമല്ല. ചില ആൾമാർക്കുണ്ടാറ്, എന്ത്ര ഔലിയല്ലേ, ഏതൗലിയല്ലേ, ഞങ്ങളോ ഔലിയ നിങ്ങളോ ഔലിയ. ഒരു ചങ്ങായിന്റെ ക്ലിപ്പിൽ നിങ്ങൾ ഒരു പ്രസംഗം കേട്ടാറായില്ലെന്നൊക്കെ തോന്നുന്നില്ല. ഞാൻ കേട്ട 1 വട്ടമല്ല 3 വട്ടം കേട്ട. കാരണം അങ്ങനെ പ്രസംഗം അയാൾ പ്രസംഗിച്ച് ചെന്നും തോന്നുന്നുണ്ടാ. ഔലിയാക്കളും ചെന്നിട്ട് പ്രത്യേക ഒരു വിഭാഗമില്ല, എല്ലാവരും ഔലിയ, നാനും ഔലിയ. അയാൾ
അയാൾ ചൊല്ലും ആണല്ല, നാനും ആവൂലിയ നിങ്ങളും ആവൂലിയ, ലാൾ പ്രശ്നം ആവൂല, അഡ്വാണിയും ആവൂലിയ, തങ്ങാന്ന് പോയി വരും. അവിടേക്ക് എത്തി. എന്തോ ചെറിയ ലിങ്കിക്കോണം ക്ലിപ്പിലെ വീഡിയോ രാഷ്ട്രീയ മാക്കബല് മാതാതൊന്നും ഇല്ലം ചൊല്ലണ്ട. ഇത് കട്ടിട്ട് ചെന്നോ, ഇത് മുറിച്ചിട്ട് ചെന്നോ, ഇത് പാതി ചെന്നോ, ഞങ്ങളുടെ പാർട്ടി പങ്കെടു ചൊല്ലല്ലേ, ഞങ്ങളെ ഈമാന സലാമത്താകു വേണായിട്ട് നിങ്ങൾക്ക് ചില ഉപദേശം മാത്രം നൽകുകയാണ്. ആരും കുറ്റപ്പെടുത്തുകയല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പാർട്ടിന്റെ ആളുമല്ല, ഞങ്ങളെ പാർട്ടി ആയിട്ട് കൂട്ടുകയും വേണ്ട. ഞങ്ങളെ പാർട്ടിയും ചെല്ലിട്ട് ആരും ബാക്കൊന്നും കൂടുകയും വേണ്ട, ലൈക്ക് അടിക്കാൻ വരെയും വേണ്ട. ആൻലൈക്ക് ഇട്ടെങ്കിലോ സത്യത ആദരവ് അതുണ്ടോ, രക്ഷപ്പെട്ടു അല്ല പോയി. ആദരവ് എന്നത് ഇസ്ലാമിലെ ഏറ്റവും വലിയ കാര്യമാണ്. നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, അള്ളാന്റെ ഷിആറുകള്, അള്ളാന്റെ ഷിആറുകള്, അതേ ദീനിന്റെ ഏറ്റവും വലിയ ഷിആറുകളാണ് ഔലിയാക്കൾ. അള്ളാവിനെ അറിഞ്ഞാൽ അള്ളാന്റെ ലോകത്ത് പഠിപ്പിക്കാൻ, അള്ളാന്റെ ദീന് ലോകത്തിന്റെ മുഖമൂലകളിലേക്ക് എത്തിക്കാൻ നല്ലോണം ത്യാഗം ചെയ്ത് അധ്വാനിച്ച മഹാന്മാരാണ് ഔലിയാക്കൾ. നമ്മളെ പോലെയുള്ള ചില ആൾമാരുടെ പ്രസംഗം കേട്ടിട്ടല്ല ലോകം നന്നായത്. പ്രസംഗിച്ചവരുടെ പ്രസംഗം കൊണ്ട് ആരെ പ്രസംഗവും ക്ലച്ച് പിടിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചില ആൾമാർക്കൊരു ധാരണയുണ്ടോ, ഞങ്ങളെ പ്രസംഗത്തിലെ എല്ലാം നേരായ, ഞങ്ങൾ ലേഖനം എഴുതിയിട്ട് വായിച്ചിട്ടാകുമ്പോ എല്ലാം നേരായ, ഇവിടെ ദീൻ ഇത്ര വിശാലമായിട്ട് വന്ന ഈ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ദീനെത്തിയത് ഞങ്ങളെ പ്രസംഗത്തില്, അല്ലെങ്കിൽ ഞങ്ങളെ ലേഖനം കണ്ടിട്ട്. അങ്ങനെ ആരും ധരിക്കണ്ട. അല്ല അല്ല അല്ല, അള്ളാന്റെ ദീന് ലോകത്തിന്റെ മുക്കുമൂലകളിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിന് നിമിത്തമായവർ ഔലിയാക്കളാണ്, അവരുടെ കറാമത്താണ്. മഹാനായ അജ്മീർ ഖാജ, അജ്മീർ ഖാജ മഹാനരുടെ മദതും ബർക്കത്തും അല്ലാഹു നമുക്ക് രണ്ട് ലോകത്തും നൽകട്ടെ. സുബ്ഹാനല്ലാഹ്, ഇന്ത്യയുടെ സുൽത്താനാണെന്ന് മുത്തുനബി തങ്ങളുടെ നാവ് കൊണ്ട് പറയപ്പെട്ടവർ, സുൽത്താനുൽ ഹിന്ദ്. സത്യത്തിൽ ഈ രാജ്യത്തിന്റെ മഹാനരായ ഭരണാധികാരി മഹാനാണ്. ഈ നാടിന്റെ മഹാനരായ വലിയവരായ ഭരണാധികാരി മഹാനാണ്. അതുകൊണ്ടാണല്ലോ ആര് ഭരണത്തിലേറിയാലും, ആര് ഇന്ത്യ പ്രശ്നം പിടിക്കാൻ പോയാലും, ആര് ഡൽഹിയിൽ പോയിട്ട് കുത്തിരിക്കാൻ നിന്നാലും അജ്മീർ ഖാജാന്റെ ദർഗാ സിയാറത്ത് ചെയ്യാതെ ഒരാളും അവിടെ ചെന്നിട്ടില്ല. അവിടേക്ക് ചാദറ കൊടുക്കാതെ, അവിടേക്ക് പൂക്കൾ വിതറാതെ, അവിടെ ചെന്നിട്ടൊന്ന് സിയാറത്ത് ചെയ്യാതെ ഒരു പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരോ ഇന്ത്യ ഭരിച്ചിട്ടില്ല. കാരണം ആത്മീയ ലോകത്ത് അവരെല്ലാവരും മഹാനരുടെ പിൻഗാമികളാണ്. ഈ നാടിന്റെ സത്യത്തിൽ ആത്മീയമായി ഈ നാട് ഭരിക്കുന്നത് മഹാനായ ഖാജ, മഹാനായ ഖാജ ഇന്ത്യയുടെ സുൽത്താനാണ്. സത്യത്തിൽ മഹാൻ ഇന്ത്യക്കാരനല്ലല്ലോ. അങ്ങകലെ ഇറാനിലെ സഞ്ചരിൽ ജനിച്ചോ, ഇറാനിലെ സഞ്ചരിൽ ജനിച്ച് പിന്നീട് ഒരുപാട് കാലം മദീനയിൽ ചെന്ന് മുത്തുനബി തങ്ങളെ ചാരത്തിരുന്ന് അവിടെ അങ്ങനെ ഇബാദത്തിൽ കഴിയുമ്പോ ഹബീബായ നബി തങ്ങളെ ഖാജയോട് പറഞ്ഞു, ഖാജ മുഈനുദ്ദീൻ, നീ പോയി ദീന് നടത്തേണ്ടത്, മതപ്രബോധനം നടത്തേണ്ടത്, തൗഹീദ് പറഞ്ഞു കൊടുക്കേണ്ടത് ഇന്ത്യയിലുള്ള ജനങ്ങൾക്കാണ്, ഇന്ത്യയിലുള്ള നാട്ടുകാർക്കാണ്. പ്രത്യേകിച്ച് അജ്മീരിന്റെ ഭാഗത്ത് ഈ ഉപദേശം കേട്ട് ഈ സ്വപ്ന ദർശനം സത്യസന്ധമായി മനസ്സിലാക്കിയപ്പോ മഹാനായ ഖാജ തങ്ങള് സിന്ധു വഴി ഇന്ത്യയിലേക്ക് കടന്നു വന്ന രാജസ്ഥാനിന്റെ അജ്മീറിന്റെ മണ്ണിലതാ തന്റെ ഭരണചക്രം അവിടുന്ന് കറക്കാൻ തുടങ്ങി, പ്രബോധനം നടത്താൻ തുടങ്ങി. പൃഥ്വിരാജന്റെ കാലത്ത് അക്രമിയായ ബൗദ്ധൈവാരാധകനായ, പ്രത്യേകിച്ച് ഈ സമുദായത്തോടും ഈ വിശ്വാസത്തോടും നല്ലോണം വെറുപ്പുണ്ടായിരുന്ന ബൗദ്ധൈവാരാധകനും മാരണക്കാരനുമായ പൃഥ്വിരാജ് ഭരിക്കുന്ന കാലത്താണ് അജ്മീർ ഖാജ വരുന്നത്. അജ്മീർ ഖാജ നേരെ വന്നു അജ്മീറിന്റെ മണ്ണില്. അവിടെ ചെന്നിട്ടതാ അവിടെയുള്ള ജനങ്ങൾക്ക് പരിശുദ്ധമായ ദീന് പഠിപ്പിച്ചോ. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊടുത്തു. അല്ലാഹുവിന്റെ വഴിയിലേക്ക് അവരെ കൈപിടിച്ചു കൊണ്ടുവന്നു. ഇല്ല, ഭരണകൂടം സമ്മതിച്ചില്ല. ആ നാട് ധരിക്കുന്ന പൃഥ്വിരാജനെ പോലെയുള്ള അക്രമികളായ ചക്രവർത്തിമാർ മഹാനായ ഖാജ തങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി, വല്ലാണ്ട് വേദനിപ്പിച്ചു.
ഖാജാനെ അതാ ഉപദ്രവിക്കാനും അനുയായികളെ ബുദ്ധിമുട്ടാക്കാനും തുടങ്ങി. ഏതുവരെ അറിയുമോ? അജ്മീർ ഖാജാക്ക് അജ്മീറിന്റെ മണ്ണില് കുടിക്കാൻ വെള്ളം പോലും അവർ നിഷേധിച്ചു. കുടിക്കാനല്ല, ഉളവെടുക്കാനല്ല, കുടിക്കാൻ പോലും ഒരിത്തിരി വെള്ളം അവർ കൊടുത്തില്ല. എല്ലാ വെള്ളവും അവർ തടഞ്ഞു. നാട്ടുകാരോട്, വേണ്ടപ്പെട്ടവരോട് പറഞ്ഞു, ഇല്ല, അവർക്ക് വെള്ളം കൊടുക്കരുത്. ഖാജാക്കും ഖാജാന്റെ അനുയായികളാകുന്ന വിശ്വാസികൾക്കും നിങ്ങൾ വെള്ളം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അവർ വെള്ളം തടഞ്ഞു. പിന്നെ ചരിത്രം പറയുകയാണ്, ഒരവസരം അതാ ഖാജാന്റെ ഒരു പ്രധാനപ്പെട്ട ശിഷ്യന്, ഖാജാ തങ്ങളുടെ വഴിയെ സഞ്ചരിച്ചു വന്ന ഒരു മുരീദ് ഖാജാ തങ്ങളോട് പറയുകയാണ്, തങ്ങള് ദാഹിച്ച വലഞ്ചൊരു വല്ലാതെ വിഷമത്തിലാണ്, വെള്ളം വേണം തങ്ങള്. കുടിക്കാനോ വെള്ളമില്ല, ഉളവെടുക്കാനോ വെള്ളമില്ല, വേറെ വഴികളുണ്ട് പരിഹരിക്കാ, പക്ഷേ കുടിക്കാൻ വെള്ളമില്ലെങ്കിലോ, കുളിക്കാനോ ഉള്ളെടുക്കാനോ വെള്ളമില്ലെങ്കിൽ അതിന് പരിഹാര മാർഗധാരമുണ്ട്. ഇല്ലേ ഇല്ലേ? തയമ്മുണ്ട്, വേറെന്തെല്ലാം ഉണ്ട്, വേറെന്തെല്ലാം ഉണ്ട്. അത് കിതാബാണ്, അപ്പൊ തിരിയും. ഇനി കുടിക്കാനോ വെള്ളമില്ലെങ്കിൽ തയമം ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് താഴ്ചിട്ട് തൊണ്ട അറിയില്ല, അയാൾക്ക് തയമം ചെയ്യാൻ പറ്റുമോ? അയാൾ താവാൻ പോവോ? ഭയങ്കര ദാഹിച്ചിട്ട് അയാൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല, അതിന് പകരം തയമം ചെയ്യാൻ മതിയാ? അല്ലെങ്കിൽ താവം തീരാൻ വേണ്ടിയിട്ട് മണ്ണ് നിന്ന് മതിയാ? അതും പറ്റാല. താപത്തിന് വെള്ളം കുടിക്കണം, ദാഹത്തിന് വെള്ളം വേണം. ഖാജാ തങ്ങളുടെ മുരീദ് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഒന്ന് സഹായിക്കും, ഒരിത്തിരി വെള്ളം കുടിക്കാനെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എന്തും ഒരു വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ മഹാനായ ഖാജാ തങ്ങൾ പറഞ്ഞു, പോ വെള്ളം കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ഖാജാ തങ്ങൾ പറഞ്ഞയച്ചപ്പോ സുബ്ഹാനല്ലാഹ് അവർ ആക്രമിച്ചു, തിരിച്ചയച്ചു. മഹാനായ ഖാജാ തങ്ങള് ആ വന്ന സഹോദരന്റെ കയ്യില്, തന്റെ അനുയായിയുടെ കയ്യില് ഒരു ജഗ്, ഒരു കൂജ കൊടുത്തിട്ട് പറഞ്ഞു, കൊണ്ടുപോവാ വെള്ളം. ചരിത്ര പ്രസിദ്ധമായ രാജസ്ഥാന്റെ മണ്ണിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ചരിത്ര പ്രസിദ്ധമായ അനാസാഗർ കുളം കണ്ടവരുണ്ടല്ലോ. അജ്മീർ പോയവരുണ്ട്, വീഡിയോയിലൂടെയും മറ്റും കണ്ടവരുണ്ട്. അനാസാഗർ കുളം അത് ഏകദേശം ഞങ്ങളെ മദനി തങ്ങളെ ദർഗയുടെ മുമ്പിലുള്ള കുളം പോലത്തെ ചെറിയ കുളമല്ല, വിശാലമാണ്, വിശാലമേറിയ കുളമാ, പണ്ടുകാലം മുതലേ ഉള്ള കുളമാ, നിറയെ വെള്ളമുള്ള കുളമാ, നല്ല തെളിഞ്ഞ വെള്ളം കിടക്കുന്ന കുളമാ. അനാസാഗർ കുളം, അനാസാഗർ താളാബ് കുളം അല്ലെ, ഹിന്ദി ഉറുദു അങ്ങനല്ലേ, താളാബ് കുളം, അനാസാഗർ കുളം. ആ കുളത്തിലേക്ക് മഹാനായ ഖാജാ തങ്ങള് ഒരു പൂജ കൊടുത്തിട്ട് പറഞ്ഞയച്ചു, പോയിക്കോളൂ, വെള്ളം കൊണ്ടുവരൂ. ഈ ശിഷ്യനതാ വെള്ളം കൊണ്ടുവരാൻ ചെന്നു. ശിഷ്യൻ പറഞ്ഞു, അതെ, അവിടെ ഒരുപാട് പട്ടാളക്കാരുണ്ട്, ആ കുളത്തിന് ചുറ്റും പോലീസുകാർ, അവന്റെ പട്ടാളക്കാർ, സെക്യൂരിറ്റി ഉണ്ട്, പോകാൻ അനുവദിക്കില്ല, സ്റ്റെപ്പിറങ്ങിയിട്ട് വെള്ളം കൊണ്ടുവരാൻ സമ്മതിക്കില്ല. മഹാനായ ഖാജാ തങ്ങൾ പറഞ്ഞു, വിഷമിക്കണ്ട, ബേജാറാകണ്ട, ടെൻഷന് വേണ്ട, പേടി വേണ്ട, കൊണ്ടുപോവാ വെള്ളം. പൂജ കൊടുത്ത് ജഗ് കൊടുത്തിട്ടങ്ങ് പറഞ്ഞേച്ചോ. അജ്മീർ ഖാജാ തങ്ങളെ ഏൽപ്പിച്ച പൂജയുമായി ജഗ്ഗുമായി ശിഷ്യനതാ കുളത്തിന്റെ അരികെ ചെല്ലുന്നു. ആ സെക്യൂരിറ്റിക്കാരുടെ മുമ്പിലെത്തിയപ്പോ, കുളത്തിന് മുമ്പ് കുളത്തിന് ചുറ്റും കാവല് നിൽക്കുന്ന പട്ടാളക്കാരുടെ മുമ്പിൽ എത്തിയപ്പോ കയ്യിലാമ്പും അതുപോലെ തന്നെ വില്ലും കുന്തവും ചാട്ടുളിയും പിടിച്ച് ആ കുളത്തിന് കാവല് നിൽക്കുന്ന കാവലുകാരുടെ മുമ്പില് ആ ശിഷ്യനെത്തിയപ്പോ കാവലുകാർക്ക് കണ്ണ് കാണുന്നില്ല, പരിസരം കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഒരിത്തിരി നേരം അതേ ഖാജാ തങ്ങളെ ശിഷ്യനതാ പാത്രവുമായി വെള്ളത്തിലിറങ്ങുന്നു. വെള്ളമങ്ങ് കോരുകയാ, എന്നിട്ടതാ വെള്ളം കൊണ്ടുവരുന്നു. ചരിത്രം പറയുന്നുണ്ട്, ഖാജാ തങ്ങൾ കൊടുത്ത ജഗ്ഗും കൊണ്ടുപോയിട്ട് ശിഷ്യനത ആനാസാഗർ കുളത്തിലേക്ക് മുക്കിയപ്പോ വെള്ളമതാ എല്ലാം ജഗ്ഗിലായി, കൂജയിലായി. അനാസാഗർ കുളം വറ്റിപ്പോയി. ഉസ്താദെ തെല്ലു ഓവറായ ഇത്രക്കുള്ള കൂജയില് ആ തണ്ണിയെല്ലാം എങ്ങനെ പൊക്കിയോ? അതിനെന്നെ പറഞ്ഞു, ഈമാന് വേണോ? ഈമാനി എന്നൊരു ചെറിയൊരു സാധനമുണ്ട്.
അതൊരിത്തിരി ഉണ്ടെങ്കിൽ ഒരു മിക്കാല വെറുത്തുണ്ടെങ്കിൽ ഇതിലൊന്നും ഡൗട്ട് വരാല. പ്രത്യേകിച്ച് ഇന്നത്തെ ഞങ്ങളെ ഈ ആൻഡ്രോയിഡ് ഫോണെല്ലാം കാണുമ്പോ എങ്ങനെയും ഡൗട്ട് വരല്ല. ഇത്തിരി പോന്ന ഈ ബട്ടാട്ടന്റെ കണ്ടന്റ് ഇത്തിരി 100-101 ഏത് ആ ചിപ്പ് മെമ്മറി ചെന്നില്ലേ അതിൽ എന്തെല്ലാം അടിപൊളി പറഞ്ഞിന്. നിങ്ങളെല്ലാരും ആൻഡ്രോയിഡ് മൊബൈൽ ഇല്ലേ? എന്തെങ്കിലും മാത്രമേ നിങ്ങൾ ഈ മെമ്മറി സിമ്മ് മൊബൈല് ഇത്തിരി പോകുന്ന ആപ്പിളുടെ സിമ്മിൽ തന്നെ 250 പേരും അഡ്രസ്സും നമ്പറെല്ലാം പിടിക്കുന്നില്ല. അതിൻ്റെ ഉള്ളിൽ നോക്കാൻ കഴിയുന്നത് ഇത് നമ്മളെ ശാസ്ത്രജ്ഞന് നാരായണനും ലോകേശ്വരനും ഗംഗാധരനും മാണിക്യനും മണികണ്ഠനും ഉണ്ടാക്കിയ സാധന സാമഗ്രികൾക്കാണ് ഇങ്ങനെയുള്ള പവറെങ്കില് പടച്ചിറപ്പ് കൊടുത്ത കറാമത്ത് കൊണ്ട് മഹാന്മാർക്ക് എന്തോരം പവർ ഉണ്ടാവും. അതിലിപ്പോ എന്ത് ശങ്കിക്കാൻ? ഖുർആൻ ആയത്തോടി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആയത്തുണ്ടവിടെ, ഹദീസ് ഉണ്ടവിടെ. ഞാൻ നിങ്ങൾക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് ആൻഡ്രോയിഡ് മൊബൈൽ പറഞ്ഞത്. പിന്നെ ഇത്തിരി പോകുന്ന നിങ്ങൾ നോക്കി ഇതിന്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്. ഇതിനുള്ളിൽ ഇല്ലാത്തത് ഇതിനുള്ളിൽ ഇല്ലാത്തത് ഇതെല്ലാം ഇതിനുള്ളിൽ നിറയ്ക്കാനും പിടിക്കാനും കാണാനും കേൾക്കാനും പറ്റുമെങ്കിൽ മഹാനായ ഖാജ തങ്ങൾ കള്ള കൊടുത്ത കഴിവ് കൊണ്ട്, ഖാജ തങ്ങളെ കഴിവല്ല, അങ്ങനെ ഒരു കഴിവ് ലോകത്ത് ആർക്കുമില്ല. എല്ലാ കഴിവും കറാമത്താണെങ്കിലും മുജിദത്താണെങ്കിലും ഇനി ഞങ്ങളെ കഴിവാണെങ്കിലും ഖുർആൻ പറഞ്ഞല്ലോ, അല്ലാഹ് പറഞ്ഞു ഞാനാണ് ചിരിപ്പിക്കുന്നത്, നിങ്ങൾ ചിരിക്കുന്നതല്ല, ഞാനാണ് കരയിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അതിന് റോളില്ല, നിങ്ങളല്ല കരയുന്നത്. എല്ലാം അല്ലാഹുവിന്റെ ഇറാദത്ത്, ഖുദ്റത്ത്, ഉദ്ദേശം, അവന്റെ കഴിവ്. മുജിദത്താകട്ടെ കറാമത്താകട്ടെ ഇത് ഞങ്ങളുടെ ഈ കഴിവാകട്ടെ, നടക്കുന്നതും ഇരിക്കുന്നതും ചിരിക്കുന്നതും കരയുന്നതും എന്തും അതെല്ലാം അള്ളാന്റെ കഴിവാണ്. അള്ളാന്റെ കഴിവാണ്. ആ വലിയ കഴിവ് അല്ലാഹു തആല കൊടുത്ത മഹാന്മാരാണ് ഔലിയാക്കള്. അല്ലാഹു തആല കൊടുത്ത വലിയ കഴിവ് കൊണ്ട്, മഹാനായ ഖാജാ തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത മഹത്തായ കറാമത്ത് കൊണ്ട് ഇങ്ങനെയുള്ള വിശാലമായ അനാസാഗര താളാവിലെ വെള്ളം ഇത്തിരി പോകുന്ന കൂജന്റെ ഉള്ളിൽ കൂടി എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനില്ല, അതിൽ സംശയിക്കാനില്ല. അത് മഹാന്മാർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒരു കഴിവാണത്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പടച്ചിറപ്പ് വിചാരിച്ച അതല്ല അതിന്റെ അപ്പുറം നടക്കും. അല്ലെ ഞാൻ കൊണ്ടൊരു പൂജ മുക്കെങ്കിൽ നീ ഉമ്മും അതിലൊക്കെ. കാരണം നീ ഒലിയല്ല, നീ ഒല്ലു പോയിച്ചിട്ട് ഉറങ്ങിയ ആള്, നീ ഒലിയല്ല. നീ നിസ്കാരവും നിലപാടും ഇല്ലാണ്ട് ഒല്ലു പോയിച്ചിട്ട് ഉറങ്ങിയ ആള്. ഞാനീ പറയണത് ഒലിയുടെ സംബന്ധിച്ച്, അല്ലാണ്ട് ഒല്ലു പോയിച്ചിട്ട് ഉറങ്ങിയാലും സംബന്ധിച്ചല്ല. മഹാന്മാർക്കല്ല കൊടുത്ത കഴിവാണ്. ഖജാതങ്ങൾ കൊടുത്ത ജഗ്ഗുമായി പൂജയുമായിട്ട് പിണ്ടിയുമായിട്ട് വെള്ളം കോരാൻ വേണ്ടി പോയപ്പോ സുബ്ഹാനല്ലാഹ് ചുറ്റുഭാഗത്ത് നിൽക്കുന്ന പട്ടാളക്കാർക്കൊന്നും കാണുന്നില്ല. കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കായിരുന്നു. ആരാണ് വെള്ളം കോരാൻ വരുന്നത്, ആര് വെള്ളം എടുക്കാൻ വരുന്നതെന്ന്. പക്ഷെ ആ സമയത്ത് ആർക്കും അയാൾ വരുമ്പോ ആരും കണ്ടില്ല. ആ മഹാൻ വരുമ്പോ, വെള്ളത്തിന് വരുമ്പോ അവർക്ക് ഒരാൾക്കും കാണാൻ കഴിയുന്നില്ല. അവരുടെ കണ്ണടഞ്ഞു, അവരുടെ കണ്ണിന് മങ്ങലേറ്റു, അവരുടെ കണ്ണിന് ഇരുട്ട് ബാധിച്ചു, അന്ധരായി. അല്ലാഹു പറഞ്ഞു ആക്കി അജ്മീർ ഖാജാ തങ്ങളെ കറാമത്താണ്. അല്ല ഉസ്താദെ, അതിപ്പോ എന്റെ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒതുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ അറിയപ്പെട്ട ഏകദേശം റൗഡികളെയും കൂട്ടിയിട്ട് അബൂജഹൽ നബി തങ്ങളെ വീട് വളഞ്ഞു. ചരിത്രമല്ലേ, സ്വഹീഹായ ഹദീസല്ലേ അല്ലേ? നബി തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് രാത്രിക്ക് രാത്രി മക്കയിലെ അറിയപ്പെട്ട നല്ല തടിമിടുക്കും താടിമിടുക്കുമുള്ള കായബലവും കായിക ബലവുമുള്ള നല്ല ശേഷിയും ക്ഷമിഷിയുമുള്ള ഒരുപാട് ചെറുപ്പക്കാരിൽ ഊരിപ്പിടിച്ച വാളും കൊടുത്തിട്ട് അബൂജഹലിന്റെ നേതൃത്വത്തില് മുത്തനബി തങ്ങളെ വീട് വളഞ്ഞു. പക്ഷേ നബി തങ്ങളെ രക്ഷപ്പെട്ടത് എങ്ങനെ അറിയാമോ? അതേ അവിടെ നിന്ന് യാസീനോദി ഒരു പിടി മണ്ണെടുത്തിട്ട് ഒരു പിടി മണ്ണെടുത്തിട്ട് അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞപ്പോ ചുറ്റുഭാഗത്ത് കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന അബൂജഹലിനും കൂട്ടർക്കും അവിടെ നിന്ന് നബി തങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. അവരുടെ കണ്ണടഞ്ഞു, അവരുടെ കണ്ണിന് അന്ധത ബാധിച്ചു. അവരതാ കണ്ണങ്ങനെ അടച്ചിട്ട് കണ്ണിന് ഉരിച്ചലും കടച്ചലും തുടങ്ങി. അതങ്ങനെ തീരുന്നതിന്റെ ഇടയില്, അവരുടെ കണ്ണ് തുറക്കുന്നതിന്റെ ഇടയില്, അതല്ലെങ്കിൽ അവർക്കുണ്ടായ നിമിഷ നേരത്തേക്കുള്ള അന്ധത മാറുന്നതിന്റെ ഇടയില് ഹബീബായ നബി തങ്ങള് അവരുടെ ഇടയിലൂടെ മദീനയിലേക്ക് പോവുകയാണ്.
അവരുടെ ഇടയിലൂടെ അവരുടെ നടുവിലൂടെ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന ബാല്യക്കാർക്കിടയില് അവരുടെ നേതാവായ അബൂജഹലിന്റെ ഇടയില് ഹബീബായ നബി തങ്ങൾ കയ്യും വീശി നടന്നു. പോവുകയാണ്. ഹബീബായ നബി തങ്ങൾക്ക് മോചിസത്തായിട്ട് ഈ കാര്യമുണ്ടായെങ്കിൽ, ഈ ഒരു അത്ഭുത സംഭവം നബി തങ്ങൾക്ക് സംഭവിച്ചെങ്കിൽ, നബി തങ്ങളെ മഹത്തായ മോചിസത്ത് കൊണ്ട്, അല്ല കൊടുത്ത വലിയ കഴിവാകുന്ന മോചിസത്ത് കൊണ്ട് ചുറ്റുഭാഗത്ത് കാത്തു നിൽക്കുന്ന ശത്രുക്കളുടെ കണ്ണടഞ്ഞുവെങ്കിൽ, ആജാതങ്ങൾക്ക് അല്ല കൊടുത്ത കറാമത്ത് കൊണ്ട്, ആജാതങ്ങൾക്ക് അല്ല കൊടുത്ത വലിയ കഴിവ് കൊണ്ട് അവിടെ ആ കുളത്തിന്റെ ചുറ്റുഭാഗത്തും കാത്തിരിക്കുന്ന പട്ടാളക്കാരുടെ കണ്ണടഞ്ഞോ. ആ യുവാവ് ആജാതങ്ങൾ അനുയായി വെള്ളം അവിടെ നിന്ന് മുക്കിക്കൊണ്ടുവരികയാണ്. വെള്ളം കോരിയപ്പോ കുളത്തിലെ വെള്ളം എല്ലാം ആ പൂജയിലായി. ഏതുവരെ? മഹാന്മാരായ പണ്ഡിതന്മാർ ചരിത്രത്തിന്റെ കിതാബുകളിൽ പറഞ്ഞത് കാണാം. അജ്മീർ ഖാജ കൊടുത്ത കിണ്ടി, ആ പൂജ, ആ ജഗ് ആ ശിഷ്യൻ കൊണ്ടുപോയിട്ട് കുളത്തിൽ മുക്കിയിട്ടങ്ങ് കോരിയപ്പോ അവിടെ വെള്ളം ഒറ്റിപ്പോയത് അനാസാഗർ താളാബിന്റെ വെള്ളം മാത്രമല്ല, അജ്മീറിലെ എല്ലാ കിണറിലെയും കുളത്തിലെയും വെള്ളം ഒറ്റിപ്പോയി. ഏതുവരെ? മഹാനരായ ശൈഖുനാ ശംസുൽ ഉലമാ ലോകത്തോട് പറഞ്ഞു, കുളത്തിലെയും കിണറിലെയും വെള്ളം മാത്രമല്ല വറ്റിപ്പോയത്, മുല കൊടുക്കുന്ന ഉമ്മമാരുടെ മുലയിലുള്ള മുലപ്പാല് പോലും ഒരു നിമിഷം വറ്റിപ്പോയി. ബുദ്ധിമുട്ടാക്കിയതല്ല ഹാജ, അല്ല ബുദ്ധിമുട്ടാക്കിയതല്ല, ഹാജ ബുദ്ധിമുട്ടാക്കിയതല്ല, ലോകത്തിന് വലിയൊരു പാഠം പഠിപ്പിക്കുകയാണ്. അതെ, ഈ ഒരു അത്ഭുതം കണ്ട് അവരാകെ ബേജാറായി. നിറയെ വെള്ളമുണ്ടായിരുന്നു, കണ്ടെത്താ ദൂരത്തോളം വെള്ളമുണ്ടായിരുന്നു, ഇഷ്ടം പോലെ വെള്ളമുണ്ടായിരുന്നു. വിശാലമായ അനാസാഗർ കുളത്തില് ഇപ്പതാൻ ജഡീടിയിൽ ഒരു സെക്കൻഡിൽ എല്ലാ വെള്ളവും കാണാതെയായി. മാത്രമല്ല, നാട്ടിലെ കിണറിലെ വെള്ളമില്ല, കുളത്തില് വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ശത്രുക്കൾ വല്ലാതെ ബേജാറായി, പരിഭ്രാന്തരായി. അവർ എന്ത് ചെയ്തറിയോ? ഹാജാന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഹാജാതങ്ങള് മാപ്പ് ചെയ്യണേ, സാധുക്കളാണ് ഞങ്ങള്, പാപങ്ങളാണ്, അവന്റെ ആ വാക്ക് കേൾക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്. ഞങ്ങളാണെങ്കിലോ ആകെ പാവങ്ങളാണ്, അവശരാണ്, കഴിവ് കെട്ടവരാണ്, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങളെ കഷ്ടപ്പെടുത്തരുത്. ഞങ്ങളൊന്ന് വന്നുപോയ ഗുരുത്തക്കേട്, അതവ് കേട്, ബുദ്ധിമുട്ടാക്കൽ ഞങ്ങൾക്ക് പൊരുത്തപ്പെടണേ. ഹാജാതങ്ങളോട് പറഞ്ഞപ്പോ ഹാജാതങ്ങൾ ശിഷ്യനോട് പറഞ്ഞു, അത്ര എന്നാൽ പൊന്നുമോന്, ജഗ്ഗിലുള്ള വെള്ളം, കിണ്ടിയിലുള്ള പൂജയിലുള്ള വെള്ളം കൊണ്ടുപോയി കുളത്തിലൊഴിച്ചോ. തങ്ങൾ എഴുതിയ കിതാബിൽ ഈ ചരിത്രമുണ്ട്. അജ്മീർ ഖാജാ തങ്ങളെ കുറിച്ച് ശംസുൽ ഉലമ തങ്ങൾ എഴുതിയ ചരിത്ര ഗ്രന്ഥമുണ്ട്, മൗലിദിന്റെ കിതാബുണ്ട്. വളരെ ആധികാരികമായി തന്നെ മഹാനവി സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അജ്മീർ ഖാജാ തങ്ങൾ പറഞ്ഞു മുരീദിനോട്, പൂജയിലുള്ള വെള്ളം കൊണ്ടുപോയിട്ട് അവിടെ ഒഴിക്കാൻ ശിഷ്യനതാ കൊണ്ടുപോയിട്ട് ഒഴിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, സാഗർ താളാബ് നിറഞ്ഞു. ചുറ്റുഭാഗത്തുള്ള വറ്റിപ്പോയ കിണറുകളും കുളങ്ങളും എല്ലാം വെള്ളം കൊണ്ട് നിറഞ്ഞു, പൂർവസ്ഥിതിയിലായി. നിമിഷനേരം കൊണ്ട് ഇങ്ങനെയുള്ള ഒരു അത്ഭുതം കൺമുമ്പിൽ കണ്ടപ്പോ അജ്മീർ ഖാജ എന്ന മഹാനുഭാവന്റെ കറാമത്ത് ജനങ്ങൾക്ക് അനുഭവമായപ്പോ ആ ഒരൊറ്റ കറാമത്ത് കണ്ടിട്ട് 85,000-ഓളം വരുന്ന മുസ്ലിമീങ്ങള് മുസ്ലിമായി. 85,000-ൽ പരം വരുന്ന മുസ്ലിമീങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഞാനിത് പറഞ്ഞത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇത്ര കണ്ട് ലോകവ്യാപകമാകാൻ, ഇത്ര കണ്ട് ജനമനസ്സുകളിലേക്ക് എത്താൻ, ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്കും ഈ തൗഹീദ് എത്തിക്കാൻ ഏറെ കഷ്ടപ്പെട്ടവരും നല്ലോണം ത്യാഗം ചെയ്തവരും നല്ലൊരു പങ്കുവഹിച്ചവരുമാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളും അവരുടെ കറാമത്തും. നിങ്ങൾ
ഈ ഒരു കറാമത്ത് കണ്ടിട്ട് 85,000-ൽ പരം വരുന്ന അവിശ്വാസികൾ മഹാനായ ഖാജാ തങ്ങളുടെ മുമ്പിൽ ഷഹാദത്തിന്റെ കലിമ ചൊല്ലിയിട്ട് ഒറ്റയടിക്ക് മുസ്ലിമായി. അതിന്റെ മുമ്പും പിന്നലെ മുസ്ലിം ആയിട്ടുണ്ട്. ഇത് ഒരു കറാമത്ത് കണ്ടിട്ട്. എന്നിട്ട് ഞമ്മ പറയുന്ന അങ്ങനൊന്നുമല്ല, എന്റെ പ്രസംഗം കണ്ടിട്ടാണ്, എന്റെ പ്രസംഗം കേട്ടിട്ടാണ് എല്ലാവർക്കും ദീൻ മനസ്സിലായി, കുന്ത മനസ്സിലായി നിന്റെ പ്രസംഗം കേട്ടിട്ട്. പ്രസംഗം ക്ലച്ച് പിടിച്ചിട്ടില്ലാന്നോ, പ്രസംഗം നാഫി ആയിട്ടില്ലാന്നോ, പ്രസംഗിക്കാണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ വലിയവരായ മഹാന്മാരായ ഔലിയാക്കന്മാർ ഈ ദീനിന് വേണ്ടി ചെയ്ത സംഭാവന, ആ ഒരു ത്യാഗം ചെറുതല്ല. അവരുടെ ജീവിതം എത്ര പറഞ്ഞാലും തീരില്ല. അവർക്ക് അല്ലാഹു തആല കൊടുത്ത വലിയൊരു ബഹുമതിയാണ്. അവർ അല്ലാഹ്ക്ക് വേണ്ടി ജീവിച്ചപ്പോ, അവർ അല്ലാഹുവിന് വേണ്ടി ജീവിച്ചപ്പോ പടച്ചതമ്പുരാൻ അവർക്ക് വാരി കോരിക്കൊടുത്തു. ഇല്ലേ? ഇതൊക്കെ ഖുർആനല്ലേ? അതൊക്കെ ഖുർആനല്ലേ? പിന്നെ ചില ആൾക്കാർ പറയലുണ്ട്, പിന്നെ കറാമത്തുണ്ട്. ശരിയെന്നെ, കറാമത്തുണ്ട്, മുഅ്ജിസത്തുണ്ട്, എല്ലാം ഉണ്ട്. അതില്ല ചെല്ലാനാണെന്നില്ല. കാരണം അത് ഖുർആനല്ലേ, ഹദീസല്ലേ, നസ്സല്ലേ. പിന്നെന്തില്ലാത്തിപ്പോ? അല്ല, അവർ വിചാരിക്കും പോലെ, അവർ ഉദ്ദേശിക്കും പോലെ, അവർ ആഗ്രഹിക്കും പോലെ കറാമത്ത് കാട്ടിക്കാനും കറാമത്ത് പ്രകടിപ്പിക്കാനെന്തും ഔലിയാക്കന്മാർക്ക് കഴിയല. അല്ല, അവർ വിചാരിക്കുമ്പോ കറാമത്ത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കറാമത്ത് നീ സാമ്പാറാക്കി തിന്നാൻ. അവർ ഉദ്ദേശിക്കുമ്പോൾ തന്നെയാണ് കറാമത്ത് കാട്ടേണ്ടത്. നോക്കൂ നിങ്ങൾ, മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞു, പിന്നെ മാരകമായ വിഷമുണ്ടെന്ന് പറഞ്ഞപ്പോ, എവിടെ വിഷം? അന്നുള്ള ജനങ്ങൾ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു തങ്ങളോടും അതുപോലെയുള്ള സഹാബികളോടും പറഞ്ഞു, മുശ്രിക്കീങ്ങളുടെ കയ്യിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ആയുധമുണ്ട്, വിഷം, നല്ല മാരകമായ വിഷം, അത് നിങ്ങൾ സൂക്ഷിക്കണോ. കാരണം എന്തെങ്കിലും കെണിയിലൂടെ ചിലപ്പോൾ ഞങ്ങളെ ഹലാക്കാക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങനെ ഒരു പണിയെടുക്കും. യുദ്ധത്തിൽ തോൽപ്പിക്കാനാവുന്നില്ല എന്നാകുമ്പോ വിഷം തന്നിട്ടാ, എങ്ങനെങ്കിലും കലക്കിയിട്ട് തന്നിട്ടാ ഞങ്ങളെ ചിലപ്പോൾ നശിപ്പിക്കും. ഇത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ മഹാനായ സഹാബി പറഞ്ഞു, ഏത് വിഷം? എന്ത് വിഷം? നോക്കിങ്ങോട്ടി, ആ വിഷം ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ. അങ്ങനത്തെ ഒരു വിഷം ഇല്ല. മഹാനായ സഹാബി അങ്ങ് വിസ്മയം കൂട്ടിയിട്ട് ആ വിഷം അങ്ങ് കുടിച്ചു. ഒന്നും സംഭവിച്ചില്ല. ഒന്നും സംഭവിക്കില്ല എന്ന് മഹാൻ വിചാരിച്ചത് കൊണ്ടല്ലേ ആ കറാമത്തോട് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞേ. മാത്രമല്ല, മഹാനായ ജുറൈജ് റളിയല്ലാഹു തആല അൻഹു, ബുഖാരിന്റെ ഹദീസാണ്, ബുഖാരിയുടെ ഹദീസാണ്. ജുറൈജ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ കഥ അറിയാലോ. അള്ളാഹുവിന്റെ ലോകത്ത് ജീവിച്ച മഹാനാണ്. മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിങ്ങളിൽ പെട്ടയാളല്ല. മുത്തുനബി തങ്ങൾ ലോകത്തിന് വരുന്ന മുമ്പേ ജീവിച്ചു മരിച്ചുപോയ മഹാനാണ്. ആ മഹാന്റെ കഥ പറയുന്നത് തന്നെ റസൂലുള്ളയാണ്. ആ മഹാന്റെ ചരിത്രം പറയുന്നത് തന്നെ റസൂലുള്ളയാണ്. സഹാബികളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ജുറൈജ് വലിയ മഹാനാണ്, വലിയ മഹാനാണ്. പക്ഷെ ആ മഹാന് ഒരിക്കൽ നാട്ടുകാരുടെ മുമ്പിൽ കുറച്ച് നാണം കേടേണ്ടി വന്നു. അള്ളാഹു ഞങ്ങളെ ഇസ്സത്ത് കാക്കട്ടെ. മഹാന്മാരെ വർക്കത്തുകൊണ്ട് അള്ളാഹു ഞങ്ങളെ ഇസ്സത്ത് കാക്കട്ടെ. ഒരിക്കൽ ആ മഹാനെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ കുറച്ച് ഏസിക. അതായത് ഈ പിത്തനക്കാരുണ്ടെങ്കിൽ എന്ത് നടക്കുമല്ലോ, അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് നല്ലവരെ പിത്തനാക്കാൻ വേണ്ടിയിട്ട് എന്ത് പണി പഠിപ്പിക്കും? എന്തെല്ലാം ചെയ്യും? മഹാനായ ജുറൈജ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ നാട്ടുകാർക്ക് വലിയ ഇഷ്ടമാണ്. നാട്ടുകാർക്ക് വലിയ ഇഷ്ടമാണ്, വലിയ ആദരവാണ്, വലിയ ബഹുമാനാണ്, എല്ലാമാണ്. അതിന്റെ ഇടയിലുണ്ട് ചില അസൂയാലുക്കൾ. അതങ്ങനെ ഉണ്ട്, അതെല്ലാ നാട്ടിലും ഉണ്ടാവും. നാട്ടുകാർക്ക് എല്ലാവർക്കും ഖത്തീബിന്റെ ഭയങ്കര തിരിച്ചെന്ന് അറിയുമ്പോ ഏതെങ്കിലും ഒരു കൊസറാൻ കൊള്ളി ഇടയിൽ വെച്ചൊന്നും ഒരു പിത്തനാക്കും. അയാൾ ഇന്നലെ ദുഹൂറിനില്ല, നീ സദറുസ്താദിനെ എല്ലാവർക്കും ഇഷ്ടമാകുമ്പോ ഏതെങ്കിലും ഒരു പിത്തനക്കാരൻ വന്നിരിക്കുന്നു. അയാൾ എപ്പോഴും മദ്രസന്റെ 3 സ്ഥലത്ത് തീർന്ന് മിന്നെ പോന്നു. വള്ളി അത് എല്ലാ നാട്ടിലും ഉണ്ട്. ഈ ഊസറവള്ളി അങ്ങനത്തെ ഒന്നും, കൊസറാൻകൊള്ളി അതന്നെയാണ് ഊസറവള്ളി. എനിക്ക് കന്നഡ തീരുന്ന എനിക്കറിയില്ല, ഏതായാലും ഞാൻ കന്നഡ പഠിച്ചു. അങ്ങനെയുള്ള ചില ഇത്തിക്കണ്ണികൾ ലോകത്തുണ്ട്. അവർക്ക് തന്നെയാണ് പണി, വേറെ പണിയൊന്നുമില്ല. അവർക്ക് പിത്തനയിലൂടെ ഒരു സുഖം. ചില ആൾക്കാരുണ്ട്, ചില പാലക്കാട് മങ്ങത്തിന് ഇങ്ങനെ പെണ്ണെല്ലാം അന്വേഷിച്ച് ആരെങ്കിലും വരുമ്പോക്ക് ചില മനുഷ്യന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്. ഏടുന്ന് പെണ്ണ് വന്നെങ്കിലും ഒന്ന് ശരിയാക്കാൻ അയാൾ വിടല, എന്തെങ്കിലും ഒന്ന് ചെറിയ അതിന്റെ പിക്കും. നീ ആർക്ക് വന്നയാ, നീ ഇങ്ങനെ വന്നയാ? അയാൾ നിങ്ങൾക്ക് അറിയാല, അയാൾ ഇച്ചാക്ക് ആ പണി ഉണ്ടായിന്, അയാൾ ഉപ്പാക്ക് മുന്നേ ഈ പണി ഉണ്ടായിന്, അയാൾ ഉപ്പം മുന്നേ 3 കെട്ടീന്, ഉപ്പം 3 കെട്ടി ഓന്താക്കും. ഓയിപ്പ് ഒന്നല്ല കേട്ടത്, ഉപ്പം 3 കെട്ടിനെറ്റി ആ പാത ഓയിപ്പ് തുണ്ടോ? ഒന്ന് കെട്ടുന്നതിനെ വരെ കഷ്ടത്തിന്. അല്ല, എന്തൊന്നും ആക്കിയിട്ട് അത് ചില ആൾക്കാർക്ക് ഒരു സുഖമാണ്. ഇങ്ങനെ വീടിന്റെ അവിടെ ഇരുന്നിട്ട് ഒരു കട്ടൻ ചായം കുടിച്ചിട്ട് ഇങ്ങനെ എണ്ണ, അത് ചില ആൾക്കാർക്ക് ഒരു സുഖം. അവർക്ക് വേറെ പണിയില്ല, ഏതായാലും പറഞ്ഞ ചെലവിന് 3 പൈസ കിടക്കണം. ഉള്ള 2 പെണ്ണുമൊക്കെ വാണ്ടും പോയിന്.
ഇനി പിന്നെ ഏതായാലും ഖബറിലേക്ക് ചാരിറ്റി വീട്ടുന്നത് വരെ എണ്ണുന്നുണ്ട്. വേറെ പണിയുണ്ട്? ഇത് വേറെ പണിയൊന്നുമില്ലല്ലേ? ഇടക്കിടക്ക് സിയാറത്താക്കും, എണ്ണു. ഇടക്കിടക്ക് 5 നേരത്തിന് ജമാഅത്തിന് കൂടും, എണ്ണു. എന്നല്ലേ പണി? അതൊക്കെ സുഖം. അല്ലാഹു തആല ഞങ്ങളെ കൽബിനെ കാക്കട്ടെ, ഞങ്ങളെ നാവിനെ കാക്കട്ടെ. മഹാനായ ജുറൈജ് തങ്ങൾ അന്ന് വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. വലിയ മഹാനാണ്, സൂക്ഷ്മതയോടെ ജീവിച്ച മുത്തഖിയായ മഹാനാണ്. വലിയ ഏതുവരെ നാട്ടുകാരുടെ ഗൗജികദ്ദള വേണ്ട, നാട്ടുകാർക്കിടയിലുള്ള പ്രശ്നങ്ങളും ഇത് കശിവിശിയൊന്നും വേണ്ട, കമ്മിറ്റിയിൽ മെമ്പറും വേണ്ട, എന്തും വേണ്ട എന്ന് പറഞ്ഞിട്ട് മഹാൻ എന്തൊക്കെയറിഞ്ഞാ തൽക്കാലം മഹല്ല് തന്നെ പുറത്തു പോയിട്ട് ഒരു ടെന്റ് കെട്ടിട്ട് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിൽ ചായം വെച്ചിട്ട് നിസ്കാരവും മറ്റു ഇബാദത്തും കാര്യമല്ല. നാട്ടുകാരെ ഒരിനും അയാളില്ല, നല്ലനുമില്ല, പിടക്കുമില്ല. ഇനി എന്ത് നല്ല ആക്കി ഞങ്ങൾക്ക് സന്തോഷം, പിന്നെ പിടക്കാക്കിയെങ്കിലും ഞാൻ ആ പണിക്കില്ല. ഏതായാലും തൽക്കാലം നല്ലതൊന്നും ആക്കുന്നത് എനിക്ക് സന്തോഷം തന്നെ, ഞാനില്ല തൽക്കാലം. മഹാൻ നാട്ടുകാരുടെ ഒരു സംഗതിക്കും ഇല്ലാതെ ദൂരം പോയിട്ട് അവിടെ നമസ്കാരവും കാര്യമല്ല. അതിന്റെ ഇടയിൽ എന്തോ ഉമ്മ വന്നിട്ട് വിളിച്ചിട്ടാകുമ്പോൾ മഹാൻ ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. ഉമ്മക്ക് ബേജാറായി. നീണ്ട ചരിത്രമാണ്, ബുഖാരിന്റെ ഹദീസാണ്, അത് വിസ്തരിച്ച് പറയാനിവിടെ സമയമില്ല. എന്നോട് പറഞ്ഞ സമയം തന്നെ എപ്പോഴും തീർന്നിട്ടായി, മണി 11 ഞാൻ ആദ്യം പറഞ്ഞു ഇത് വിശാലമായി പറയേണ്ട വിഷയമാണ്. ഇത് ബുഖാരിന്റെ ഹദീസാണ്, ഇത് ഡിങ്കന്റെ കഥയല്ല, ഇത് ഐതിഹ്യ പുറാണല്ല, ഇത് സാങ്കല്പിക കഥയല്ല, ഇത് കെട്ടുകഥയല്ല, ഇത് ബുഖാരിന്റെ ഹദീസാണ്. മഹാനായ ജുറൈജ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ ഉമ്മ വന്നിട്ട് വിളിച്ചു. നീണ്ട ചരിത്രമാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല, ബയാനാക്കുന്നില്ല. മഹാൻ ഉമ്മ വന്നിട്ട് വിളിച്ചിട്ടാകുമ്പോ എന്തോ മഹാൻ ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല സ്പോട്ടിൽ. എന്തോ വ്യക്തമായ ഒരു കാരണമുള്ളതുകൊണ്ട് തന്നെ. പക്ഷെ ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു. ഉമ്മ പറഞ്ഞ്, നീ ഇപ്പൊ പോയിട്ട് കാട്ടിലിട്ടെല്ലാം കെട്ടിട്ട് ഭാഗത്തെടുക്കാൻ കഴിഞ്ഞ് അറിഞ്ഞിട്ട് ഞാൻ വേണ്ടതായ ചില കാലം ഉമ്മ കണ്ണേത്തേനെ ഉമ്മ പാലേത്തേനെ നയിച്ച നീ ഇന്നലെ പോയിട്ട് അവിടെ ഫ്ലാസ്കലി ചക്കിലി ചായം വെച്ചിട്ട് നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഞാൻ വിളിച്ച് കേൾക്കുന്നുമില്ല, ഞാൻ ചെല്ലെങ്കിൽ ജവാബുമില്ല, ഒരു എന്തുമ്മാന്ന് കേൾക്കുന്നുമില്ല. ഇതും ഇവിടെ അങ്ങനെ പഠിച്ചോനെ എന്റെ മോനെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടുത്താതെ നീ മരിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടാ ഉമ്മ വന്നു. ഉമ്മാന്റെ ദുആ അല്ലാഹു കാക്കട്ടെ. നല്ലോണം ജാഗ്രതാക്കണം മാതാപിതാക്കളെ ദുആ. ഒരിക്കലും മാതാപിതാക്കൾ അങ്ങനെ ദ്വാരക്കാനും പാടില്ല. മക്കൾക്കെതിരെ ശാപം വെച്ചിട്ട് കേടായിട്ട് ഒരിക്കലും ഉമ്മ വാപ്പമാർ ദ്വാരക്കാനും പാടില്ല. ഒന്ന്. രണ്ടാമത്, അങ്ങനെ ഒരു വേള ദ്വാരന്ന് പോയാൽ ആ ദുആക്ക് അടതടയില്ല. വജബൽ ഇജാബ, ആ ദുആക്ക് ഉത്തരം ഉറപ്പാ. മഹാനായ ജുറൈജ് തങ്ങൾക്ക് പോലും ഉമ്മാന്റെ ശാപമേറ്റു. നോക്കൂ നിങ്ങള്, ഇരിക്കട്ടെ. ആ മഹാൻ ഒരവസരം ആ നാട്ടിലതാ ഒരു പെണ്ണ് ഗർഭിണിയായി. പെണ്ണിപ്പോ ഗർഭിണിയാണെങ്കിലും എന്ത് അത്ഭുതം തന്നെ. അപ്പോഴൊക്കെ ഭാഗത്ത ഒരു പെണ്ണ് ഗർഭിണിയാണെന്ന് അത്ഭുതം തന്നെ. മങ്ങലായിട്ടില്ല, മങ്ങലാവാണ്ട് ഒരാൾ ഗർഭിണിയാവുന്നു, ഒരു കുഞ്ഞിനെ ഗർഭം ചുമക്കുന്നു എന്നത് അത്ഭുതം അല്ലേ? അല്ലേ? ഗർഭിണിയാവണമെങ്കിൽ മങ്ങലാണ്ടേ? ഒരു പരപുരുഷന്റെ ഒരു പുരുഷന്റെ സ്പർശനം, ഒരു പുരുഷന്റെ സമ്പർക്കം വേണ്ടേ? അതില്ലാണ്ട് ഒരാൾ ഗർഭിണിയാവില്ലല്ലോ. ഒരു പെണ്ണ് ആവോ? എന്താ ബ്ലൂടൂത്തിൽ സെൻഡാക്കുന്നേ? അതിനൊന്നും പറ്റാതെ. പക്ഷെ ഈ പെണ്ണാണെങ്കിലോ ഏതായാലും അങ്ങനൊരു ഭർത്താവ് ഉള്ള ആളോ ഏതോ ആട്ടെ, ആ പെണ്ണ് ഗർഭിണിയായിട്ട് പിന്നെ നാട്ടുകാർ അറിയാൻ തുടങ്ങി. പണ്ടത്തെ പോലെ അല്ല പെണ്ണ് കുറച്ച് തടിയും വേണ്ടല്ലോ വെച്ചിന്. നോക്കുമ്പോ പിന്നെ കേൾക്കുമ്പോ പെണ്ണെന്നെ പറഞ്ഞു ഗർഭിണിയാണ്, ഇത്ര മാസമായി. അപ്പൊ ആരോ കേട്ട് ആരിന്റെ ആള്. ആ പെണ്ണ് പറയാലും മൂളി. പിന്നെ പറഞ്ഞു അതാരുമല്ല, അത് ജുറൈജ്. ഏത് ജുറൈജ്? അതെ, നിങ്ങൾ മഹാനാണെന്ന് പറയുന്ന, നിങ്ങൾ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് ആദരിക്കുന്ന, നിങ്ങൾ നല്ലോണം ദ്വാരക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന, നിങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ജുറൈജ് അയാൾ തന്നെയാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി. ആ പെണ്ണ് പറഞ്ഞപ്പോ നാട്ടുകാരം വരുന്നു. പൊതുവെ ജനങ്ങളാണല്ലോ പാമര ജനങ്ങള്, അറിവ് കുറഞ്ഞവര്, അവർക്ക് ഒത്തിരി ധൃതി കൂടുതലാണ്, സ്പീഡ് കൂടുതലാണ്. പൊതുവെ അങ്ങനെയാണ്. ഈ അറിവില്ലാത്തവർക്ക് കുറച്ച് അമ്പരിപ്പ് കയറും, അജലത്ത് കയറും. സുറാത്ത് പ്രശ്നമല്ല, അജലത്ത് മോശം. അജലത്ത് മോശമാണ്. അല്ല അജലത്ത് മിന ശൈത്താൻ ഖാല റസൂലുള്ളാഹി. ചില ഗഡിപിടിയാക്കുന്ന എല്ലാവർക്കും ഉണ്ട്. ചില ആൾക്കാർ ഗഡിപിടിയല്ല, ഭയങ്കര ഗഡിപിടി. ഏതൊന്നും കേൾക്കാല്ല, ഭയങ്കര ഗഡിപിടി. ഇഞ്ചാക്കും വാസിക്കും ബിനബയിൻ ഫതബയനോ. നിങ്ങൾ ഗഡിപിടിയാക്കോ തീറ, അമ്പരപ്പാക്കോ തീറ, അവസരപ്പെടേണ്ട.
സമാധാനത്തിലെ കാര്യത്തെ നിങ്ങൾ നേരിടണോ, കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ട് പഠിച്ചിട്ട് വേണോ. ജുറൈജ് തങ്ങളാണ് ഈ ഗർഭത്തിന് ഉത്തരവാദി എന്ന് നാട്ടുകാരുടെ മുമ്പിൽ പറയപ്പെട്ടപ്പോ ഒന്നും പിന്നും ആലോചിക്കാതെ നാട്ടുകാർ ഇടിച്ചു കയറി. മഹാനരടിച്ചോ, അവിടത്തെ താടി പിടിച്ചു വലിച്ചോ, തെണ്ടങ്ങ് അടിച്ച് താമരപ്പൊടിയാക്കി അടി നല്ലോണം കൊണ്ട് മഹാനായ ജുറൈജ് തങ്ങൾ പറഞ്ഞു, നിർത്തൂ, ഒരു മിനിറ്റ് സ്റ്റോപ്പ് ചെയ്യോ, അടിച്ചോളൂ, ഇനിയും എന്നെ അടിച്ചോളൂ, പക്ഷെ എന്തിനടിക്കുന്നതെന്ന് പറയണോ. ഇത് എന്ത് കേൾക്കാണ്ട് അടിക്കുന്നത്, എന്ത് ബോംബെ ചെയ്യണം. ഈ ബോംബെയിലും കണ്ടല്ല, ആരും ഒരുത്തന്നെ റോട്ടിൽ അടിക്കുന്ന കണ്ടെങ്കിൽ ആടെ പോകുന്നവരെല്ലാം പോയി അടിക്കുന്നത്. നീ എന്നെ അടിച്ചേ? അമ്മ അയാൾ അടിച്ച് ഞാനും അടിച്ച്, അത്ര വേറൊന്നും ആൻസറില്ല. നാട്ടുകാരെല്ലാം എന്നാക്കിയപ്പോ പോയിട്ടെല്ലാം ആ ചട്ടി പാത്രം വലിച്ച് എറിഞ്ഞു പിടിച്ച് മഹാനരെ പോരെ അടിച്ച് താമരപ്പൊടിയാക്കി. മഹാൻ പറഞ്ഞു, അടിച്ചോളൂ, പ്രശ്നമില്ല, പക്ഷേ എന്തിനാണ് അടിക്കുന്നവർ? അപ്പൊ അവർ പറഞ്ഞു, നീ ഞങ്ങളുടെ ഇടയിൽ വല്ല സൂപ്പിയായിട്ട് വല്ല നല്ല ആളായിട്ട് ഞങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അങ്ങനാന്ന് ഇങ്ങനാന്ന് എന്നെല്ലാം ചൊല്ലിയിട്ട് നീ ഇവിടെ വന്നിട്ട് കുത്തിരുന്നിട്ട് നിന്റെ പണി ഇതല്ലേ അല്ലേ? നീ ഈടെല്ലാം മെസ്സേജ് എല്ലാം കടത്തിക്കൊണ്ടല്ലേ? ഉസ്താദ് വാട്സപ്പ് ഉണ്ടായിരുന്നു കേൾക്കണ്ട. നിങ്ങൾക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കോഡ് ഭാഷ ഉപയോഗിച്ചത്. കല്ലിമിന്നാസ അല്ല കതിരു പോലും. നിന്റെ പണി ഇതാണോ? മഹാനായ ജുറൈജ് തങ്ങളും വരുന്നു, അത്ഭുതപ്പെട്ടു. എന്താ നിങ്ങൾ ഈ പറയണത്? ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ അങ്ങനെ ഒരു ചിന്ത പോലും എന്റെ മനസ്സിലില്ല. ആ നിലക്കുള്ളൊരു നീച പ്രവർത്തനത്തിന് ഞാനില്ല, ഞാൻ ചെയ്തിട്ടില്ല, എന്റെ കൽബിന്റെ അകത്ത് ചോദിച്ചിട്ടില്ല. ആരാ പറഞ്ഞത് നിങ്ങളോട്? ഇന്ന പെണ്ണ്, ആ പെണ്ണിനെ കൊണ്ടുവരപ്പെട്ടു. പെണ്ണിനെ കൊണ്ടുവന്നപ്പോ മഹാനായ ജുറൈജ് തങ്ങള് ഒരിത്തിരി മാറി നിന്നിട്ട് പെണ്ണിന്റെ പള്ളയിലേക്ക് നോക്കിയിട്ട് ഗർഭത്തിലുള്ള കുഞ്ഞിനോട് ചോദിക്കുകയാണ്, പൊന്നുമോന്, നിന്റെ വാപ്പാര് നിന്റെ ഉമ്മാന്റെ പള്ളയിൽ നിന്നെ അവിടെ കൊണ്ടുപോയി സ്ഥാപിച്ചതാരാ? നിന്നെ കൊണ്ടുപോയിട്ട് അവിടെ നിക്ഷേപിച്ചതാരാ? നീയാകുന്ന ഉമ്മാന്റെ ഗർഭത്തിന് ഉത്തരവാദിയാരാ? ജവാബ്ദാരിയാറാ? നാണല്ല വേറെ ആരെങ്കിലും എന്നിങ്ങനെ മഹാനത ബരള് കാട്ടി കേട്ടപ്പോ സുബ്ഹാനല്ലാഹ്, ആ പെണ്ണിന്റെ പള്ളക്കകത്തുള്ള ഗർഭസ്ഥ ശിശു, പള്ളക്കകത്തുള്ള കുഞ്ഞ വളരെ ഉച്ചത്തില് എല്ലാവരും കേൾക്ക്, നാട്ടുകാരുകൾക്ക് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അതെ എന്റെ ബാപ്പ നിങ്ങളല്ല, ഇന്ന പർവ്വതത്തിന്റെ സൈഡിൽ ആടുമേച്ച് നടക്കുന്ന മനുഷ്യനാണ്, ആട്ടിടയനാണ് എന്റെ ബാപ്പ. എന്റെ ബാപ്പ അയാളായിട്ടിക്കട് എന്റെ ഉമ്മാന്റെ ഗർഭത്തിൽ നണ്ട കൊണ്ടുപോയിട്ട് വെച്ചത് അയാള്, നിങ്ങളല്ല. ലോകം കേൾക്ക്, ആ ഗർഭത്തെ ശിശുവാ സംസാരിക്കുന്ന. ആരിത് പറഞ്ഞേ? ആര് പറഞ്ഞേ? ലേഡി കോഷൻ ആസ്പത്രിയുടെ തൊട്ടിലുള്ള കിടാവല്ല, ഉമ്മാന്റെ പള്ളിയിൽ 4-5 തിങ്ങായ കിടാവും. ഇവിടെ പെറ്റിട്ടായിട്ട് 9 മുണ്ടാത്ത കിടാവുണ്ട്, പിന്നല്ല 5 തിങ്ങാത്ത കിടാവുണ്ട്. ഇത് ബുഖാരിന്റെ ഹദീസ്. ഈ ഹദീസ് വിശദീകരിച്ച മഹാനായ ഇമാം നബവി തങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ച മഹാനായ ഇമാം നബവി തങ്ങൾ ശറഹ് മുസ്ലിമിൽ വിശദീകരിക്കുന്നുണ്ട്. അതെ, ഔലിയാക്കന്മാർക്ക് കറാമത്ത് ഉണ്ടാകും, ബിഖ്തിയാരിഹിം വതലബിഹിം ബിഖസ്ദിൻ വബിഗൈരി ഖസ്ദിൻ. അവർ വിചാരിക്കുമ്പോ, അല്ലെങ്കിൽ അവർ വിചാരിക്കാതെ, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുമ്പോ, അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ കറാമത്ത് ഉണ്ടാകണമെന്ന് കരുതുമ്പോ, അല്ലെങ്കിൽ കരുതാതെ, എങ്ങനെയെങ്കിലും അവർക്ക് കറാമത്തുണ്ടാകും. ചില മനുഷ്യന്മാർ പറയുന്ന അങ്ങനെയല്ല, കറാമത്ത് അങ്ങനെ എപ്പോഴും ഉണ്ടാവുകയല്ല, അത് അള്ള വിചാരിക്കുമ്പോൾ മാത്രം കൊടുക്കുന്നതാണ്. അള്ള വിചാരിക്കുമ്പോൾ കൊടുക്കുന്ന പിന്നെ ഇത് ഗുണമുള്ളതാണ്. ഈ ദീനിന്, ഈ സമുദായത്തിന്, ഈ നാടിന്, പാപികളായ ജനങ്ങൾക്കൊരു മാർഗദർശനം നൽകാൻ അങ്ങനെയുള്ള ഒരു കറാമത്ത് കൊണ്ട് എന്ത് നേട്ടാണ്? നേട്ടം കിട്ടണമെങ്കിൽ അവർ വിചാരിക്കുമല്ല കറാമത്ത് വേണ്ടേ? എന്നെങ്കിലും നേട്ടമുള്ളോ? അല്ല ഉസ്താദേ, അത് ബുഖാരിന്റെ ഹദീസല്ലേ, അത് ജുറൈജ് തങ്ങളുടെ സംഭവമല്ലേ, അത് കറക്റ്റ്. പിന്നെ ഏത് സുള്ളു? അല്ല, നിങ്ങളെ മാലയിലുള്ളത് സുള്ളു, നിങ്ങളെ ബൈത്തിലുള്ളത് സുള്ളു, അതെങ്ങനെ സുള്ളാണ്? മാലയിൽ എന്താ ഉള്ളത്? മഹാനായ റിഫായി ശൈഖ് തങ്ങള്, അഹ്മദുൽ കബീർ റിഫായി ശൈഖ് തങ്ങള്, സുബ്ഹാനല്ലാഹ്,
മഹാനരേതാ ഉമ്മ ഗർഭം ധരിച്ചു. ഗർഭം ധരിച്ചിട്ട് 6 മാസമായപ്പോ, പ്രസവിച്ചിട്ട് 6 മാസമല്ല, ഗർഭം ധരിച്ചിട്ട് 6 മാസമായപ്പോ ശേഖ് തങ്ങളെ ഉമ്മാക്കൊരാശ, ഒരാഗ്രഹം. എന്ത്? എന്റെ പള്ളിലുള്ള കുഞ്ഞ് ആണാ പെണ്ണാണെന്നറിയണോ? അല്ലേ? ഏത് റബ്ബും ഒരാശയിക്കും. ഗർഭിണിയായ ഉമ്മക്കും അതുപോലെ തന്നെ അതിന്റെ ഉത്തരവാദിയായ അതൊക്കെ കാരണകർത്തായ അബ്ബക്കും ഒരാശയ്ക്കും മനസ്സിന്റെ ഉള്ളിൽ എന്ത്? കിടാവാണ് പെണ്ണ. എന്താ എങ്ങനെ 3 പെണ്ണ് 2 ഇതാണാ പെണ്ണ? എന്തായെങ്കിലും ഒരു ഇതൊക്കെ അത് ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ അതിനിപ്പോ അറിയോ? ഇവിടെ മാർഗമുണ്ട് ഇല്ലേ? എക്സ്റേ, ലിംഗനിർണയ സൗലഭ്യ, സൗകര്യ, സവളത്തു, ഫെസിലിറ്റി ഇഷ്ടം പോലെ ഉണ്ട് ഇല്ലേ? എല്ലാ ഹോസ്പിറ്റലിലും ഉണ്ട്. അല്ല ഉസ്താദെ, ലിംഗനിർണയ നിഷിദ്ധ വെക്കൂ. പച്ചനോട്ട് കൊടുത്തെങ്കിൽ ഉൾക പോയിട്ട് കൊടുത്തെങ്കിൽ ഈ എല്ലാം സിദ്ധ, കോടയും സിദ്ധ. ഇരിക്കട്ടെ, ഞാൻ അതെല്ലാം ചൊന്നോ. സിദ്ധായെങ്കിലും സിദ്ധ അല്ലാണ്ടായെങ്കിലും ഇപ്പൊ നന്റെ പള്ളിയിലുള്ള കിടാവും, നണ്ടല്ല ഉമ്മന്റെ മഞ്ഞന്റെ അത് കേട്ടു. ഗർഭത്തിലുള്ള കിടാവും ആണാ പെണ്ണാന്ന് ഒരു ആശ ഉണ്ടെങ്കില്, അങ്ങനെ നന്ന ആശ കാട് കയറിയെങ്കില് അത് കറിയുവാനായിട്ടുള്ള സൗകര്യം ഇന്ത്യ ലോകത്തുണ്ട്. കാരണം എന്തേ? ഇത് ആധുനിക ടെക്നോളജി ലോകമാണ്, ഗ്ലോബൽ വില്ലേജാണ്. എല്ലാം നിലക്കുള്ള നൂതന സാങ്കേതിക വിദ്യയുണ്ട്. എന്നാൽ റിഫായി ശൈഖ് തങ്ങളുടെ കാലത്ത് ഇതില്ലല്ലോ. എന്റെ ബലമായ സംശയം, എന്റെ ചെറിയ അറിവ് വെച്ചിട്ട് ഹിജ്റ 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ അഹ്മദുൽ കബീർ റിഫായി. 4-ാം നൂറ്റാണ്ടിന്റെ ലാസ്റ്റ്, 5-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജീവിച്ച മഹാനാണ്. ഏകദേശം 900 ആണ്ട് അല്ലെങ്കിൽ 1000-ഓളം ആണ്ടായി ആ മഹാൻ ജീവിച്ച് മരിച്ചു പോയിട്ട്. അന്നിന്നത്തെ പോലെ ലേഡി ഗഷൻ ഹോസ്പിറ്റൽ ഇല്ല, വെള്ളോക്കില്ല, കൻകനാടി എന്തും ഇല്ല. കാരണം എല്ലാവർക്കും തലക്ക് സമയമുണ്ട്. അന്ന് എല്ലാവർക്കും തലക്ക് സമയമുണ്ട്. അപ്പൊ നീ അറിയാൻ വയ്യില്ല. എന്നാലും ഉമ്മാക്കൊരാശ, ഉമ്മല്ലേ, ഉമ്മാന്റെ തങ്കക്കിടാവല്ലേ അല്ലേ? ഏതുമ്മാക്കും ആണായെങ്കും പെണ്ണായെങ്കും ഉമ്മാക്ക് അത് കനിയാണ്. എന്നാലും ഉമ്മാന്റെ ഒരാശ, കുഞ്ഞനി ആണാ പെണ്ണാ. ഉമ്മന്താക്കി വന്നുണ്ടാ റിഫായി ശൈഖ് തങ്ങൾ ഉമ്മന്താക്കി വന്നുണ്ടാ. തന്റെ ഗർഭത്തിലുള്ള കിടാവിനെ നോക്കിയിട്ട് കേട്ട്, കുഞ്ഞേനി ആണാ പെണ്ണ, പൊന്നുകുഞ്ഞേനി ആണാ പെണ്ണ എന്ന് കേട്ടപ്പോ അതാ പള്ളന്റെ അകത്തുള്ള 6 മാസത്തെ കുഞ്ഞ് പുറത്തു വന്നിട്ടുള്ള 6 ചിങ്ങത്തെ കിടാവല്ല, 6-ാണ്ടത്തെ LKGന്റെ കിടാവല്ല, പള്ളന്റെ ഉള്ളിലുള്ള 6 തിങ്ങത്തെ കിടാവോ. ആ ഉമ്മാക്ക് ആൻസർ ചെന്തോ വെച്ചു. ആ കിടാവ് മറുപടി പറഞ്ഞു, ഞാൻ ആണാണ്. ആണെന്ന് മാത്രമല്ല പറഞ്ഞ, ആധാർ കാർഡിലെ പേരും പറഞ്ഞു കൊടുത്തു. എന്റെ പേര് അഹ്മദുൽ കബീറാണ്, ഞാൻ ആണാണ്. ഗർഭം വായറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഇല്ലേ? ഇഫായ് മാല പാടലില്ലേ? ഏത് മാല, ഏത് വൈത്തി, ഏത് ഖുർആൻ? ആർക്കും ഖുർആൻ? ആരുടെ ഖുർആൻ ഓതിയേ? സൂറത്ത് യാസീൻ ഓതാണ്ട് കാലത്രയായി, സൂറത്ത് യൂസുഫ് നോക്കാണ്ട് കാലത്രയായി. സൂറത്ത് യൂസുഫ് അല്ലേ? ഏതോ നിങ്ങൾക്ക് കഥ കേട്ടിട്ടുണ്ടാവും. ഒരു ചങ്ങായത് പെണ്ണ് നോക്കാൻ പോയത്ര, നിങ്ങൾ കഥ കേട്ട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എവിടെയോ ഒരു ചങ്ങായി, ഒരു പുതിയാപ്പിളക്ക് പെണ്ണ് പോകണം, അങ്ങനെ പെണ്ണ് നോക്കാൻ പോയോ. ഏകദേശം ഫോണിൽ മുണ്ടിട്ടാകുമ്പല്ല ഏകദേശം സെറ്റായി. ഇനി പോയിട്ട് ത്രൂ ഒന്ന് കണ്ടിട്ട് കുടിച്ചിട്ട് വരാ, നോക്കിയിട്ടെല്ലാം വരാന്ന് പറഞ്ഞിട്ട് പോയി. പോകുമ്പോ ലോകത്തെ 2 ചങ്ങായിമാർ, നല്ല ചങ്ങായിമാർ, ഒരു ദീൻ നിലപാടെല്ലാം കുറച്ച് വിദ്യാഭ്യാസമുള്ള ചങ്ങായിമാർ, അങ്ങനെ വിളിച്ചോണ്ട് പോയാ. അങ്ങനെ പോയിട്ട് അവിടെ എത്തിയിട്ടാകുമ്പോ ഞാൻ ചുരുക്കുന്നു ഷോട്ടാക്കിട. അങ്ങ് ആ ചങ്ങായിമാരൊട്ടിക്ക് പോയിട്ട് പുതിയ പ്ലവത്ത് എത്തിയിട്ടാകുമ്പോ പുതിയ പെണ്ണ് റബ്ബ ഞങ്ങളവിടെ സോഫല ദൈപ്പാട്ടിട്ട് ജ്യൂസ് എല്ലാം കൊടുത്തിട്ട് റാഹത്താക്കി. അങ്ങനെ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുമ്പോ അയാൾ എന്താക്കി വന്നുണ്ട് ഞങ്ങളുടെ പേര് കേട്ട്. എന്തു മന്നിന്റെ പേര്? എന്റെ പേര് മുഹമ്മദ്. മാഷാ അല്ലാഹ്, നാനും നിങ്ങളെ പുതിയ പിളാവ് പോട്ടെ ചെറുക്കവും ഒട്ടിക പഠിച്ച. ഞങ്ങൾ 2 ആളും ഒട്ടിക പഠിച്ചങ്ങ, ഞങ്ങൾ ക്ലാസ്മേറ്റ്. പിന്നെ ഞങ്ങൾ എപ്പോഴും എല്ലാത്തിലും ഒട്ടിക വേണം. മാഷാ അല്ലാഹ്, എന്ത് പേര് പറഞ്ഞ? പേര് മുഹമ്മദ്. മാഷാ അല്ലാഹ്. കാക്കക്ക് ഈമാനുണ്ടോ? കാക്ക കാട്ടുകന്നാലിയല്ലേ, കാട്ട് ഈമാനുള്ള ആള്. ഞങ്ങളെ കാക്ക കൊല്ലണ്ട, മറുമോൾക്ക് തക്കത്തത്. കാക്ക കേട്ട് മോണിന്റെ പേരെന്താ? മുഹമ്മദ്. മാഷാ അല്ലാഹ്, റസൂലുള്ളാഹിന്റെ പേര്. മാത്രമല്ല മോനെ, വിശുദ്ധ ഖുർആനിൽ സൂറത്ത് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു സൂറത്തുണ്ട്, ഒരധ്യായമുണ്ട്. അറിയാമോ എന്ന് ചോദിച്ചപ്പോ ആ മുഹമ്മദ് എന്ന് ചങ്ങായി പറഞ്ഞെന്തറിയാ?
എന്തേ അറിയാതെ ഞാൻ മദ്രസയിൽ പഠിച്ചവനാണ്, ഞാൻ ധാരാളം അത് ഓതുന്നവനാണ്, എനിക്കത് ബൈഹാർട്ടാണ്, കാണാപാഠമാണ്, എനിക്കത് മനഃപാഠമാണ്. സൂറത്ത് മുഹമ്മദിന്റെ ചില ആയത്തുകൾ മണിമണിയായിട്ട് ഓതി. കാക്കാക്ക് ഭാര്യ ഉസിയായി. കാരണം എന്തേ, ചെങ്ങായി ഇത്ര നല്ല ആളെങ്കിൽ പിന്നെ പുതിയ ആപ്പിട്ടത് കൂടുതൽ കേൾക്കണ്ടാവും. ഇങ്ങത്തോടൊക്കെ വരണമെങ്കിൽ അങ്ങത്തോ ആയിട്ട് വേണ്ടേ? നിങ്ങന്ത് തല നീ വ്യാപ്തി പ്രദേശത്തിന്റെ ഉറങ്ങി തീരി, നീ ഉറങ്ങി പണി. മുഹമ്മദ് സയ്യിദിന മുഹമ്മദിന്റെ ക്ലിയറായി. രണ്ടാമത്തെ ചങ്ങായി ഉണ്ടല്ലോ, ജ്യൂസ് കുടിച്ചിട്ട് മുക്കാപാതിയായി. അവന്റെ പേരെന്ത്? യൂസുഫ്, മുഹമ്മദ് യൂസുഫ്. മാഷാ അല്ലാഹ്, എന്റെ പേര് മുഹമ്മദ് യൂസുഫ്. നീ നാനും ക്ലാസ്മേറ്റ്, ഓൻ ചെന്ന പോലെ നാനും അവന്റെ ക്ലാസ്മേറ്റ്, ഞങ്ങൾ എണ്ടു ഒട്ടിക്കമേ ഒക്കെ. മാഷാ അല്ലാഹ്. സോ എനിക്കെന്ത് യൂസുഫ്, യൂസുഫ് നബിന്റെ പേരിലാണ് നല്ല പേര്. അവന്റെ റസൂലുള്ളാന്റെ പേര്, നിന്റെത് യൂസുഫ് നബിന്റെ പേര്. മാത്രമല്ല ഖുർആനിൽ സൂറത്ത് യൂസുഫും ചെന്നിട്ട് ഒരു സൂറത്തുണ്ട്. ഒന്നുണ്ട് എനിക്ക് എന്ത് കൊന്തില്ലാണ്ട് ആചാറ് 100 ആയത്തുണ്ടതില് എനിക്കത് കാണാതെ പാടാചാറ്, അതെപ്പോഴും ഓതരാചാർ. പിന്നെ ഒരു കാര്യം, ഓടുകളെ പെഞ്ഞായി മാറട്ടെ മാപ്പിള മാറട്ടെ ചൊട്ടെ, ഈ നിങ്ങളെ പറഞ്ഞു വിളിക്കുക, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കുസുകുസു ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അപ്പുറപ്പുറം ഒരു മനസ്താപം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എന്തെങ്കിലും ബേജാറ്, അരസ, പിണക്ക്, ഗുദ്ദാട്ട, ജഗ്ഗാട്ട ഉണ്ടെങ്കിൽ നിങ്ങൾ സൂറത്ത് യൂസുഫ് എപ്പോഴും പതിവാക്കറു. നിങ്ങളുടെ ഇടയിൽ അല്ലാഹു പിരിസപ്പാട് കൂട്ടിത്തരുമെന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊട്ടാ ഈ മുഹമ്മദ് റൊട്ടല്ല ഇത്, നിങ്ങൾ അവിടമേ ഉള്ളതാണ് നിങ്ങളൊട്ട അല്ല. പറഞ്ഞുള്ളില് എല്ലാവരും മാപ്പിള പഞ്ഞാമാർ അങ്ങനെ അല്ലേ കൂടെ വരുമ്പോ മാത്രം അവൻ ചിരിച്ചോണ്ട് വന്നോ, എല്ലാം ഹാപ്പി ആയിട്ട് ഉത്തരവുകൾ എത്തിയിട്ട് അവന്റെ ഉള്ളിൽ കാപ്പി തളിച്ചോണ്ടുണ്ട്. അവിടെ അങ്ങനെ ഫേസ് ടു ഫേസ് അങ്ങനെ. അതൊക്കെ നല്ല പരിഹാര മാർഗം ഇമാമികൾ ഒരുപാട് ചെന്നിട്ടുണ്ടോ, ഒരുപാട് പരിഹാര മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ഭാര്യ ഭർത്താക്കന്മാരുടെ വിരസം, അവരുടെ വിരഹം, അവരുടെ പിണക്കം, അവരുടെ അസ്വസ്ഥത, അവരുടെ അസ്വാരസ്യം, അവർക്കിടയിലുള്ള പിണക്കം അത് മാറാൻ ഏറ്റവും ഉപയുക്ത മാർഗ അതിലൊന്ന് സൂറത്ത് യൂസുഫ് പതിവാക്കലാണ്. അത് മാപ്പിള പഞ്ഞായിമാർ ഓതിയോട്ടെ എന്നെങ്കിൽ അങ്കടയിൽ അല്ലാഹു മഹബത്ത്, ഇൽഫത്ത് എല്ലാം അല്ലാഹു വർദ്ധിപ്പിച്ചു. അങ്ങനെ യൂസുഫിന്റെ കേട്ടിട്ട് മോനും ചൊന്ന സൂറത്ത് യൂസുഫ് മണിമണിയായിട്ട് ഓതിയ കാക്കാക്ക് സന്തോഷം ഇമ്മടിയായി, ഡബിളായി. എന്നാര് പേര് കേൾക്കണേ? പുതിയാപ്പിളുടെ പേര് പോലത്തുണ്ട മുഹമ്മദ് യാസീൻ. കാക്ക കേട്ടുകൊണ്ടിട്ട ഈ മുഹമ്മദ് റൊട്ട കേട്ട് യൂസുഫ് റൊട്ടം കേട്ടിട്ടില്ല. നിന്റെ എന്റെ പേര് മുഹമ്മദ് യൂസുഫ് ആങ്കല റായത്തങ്ങ എല്ലാം എന്റെ വിളിക്കുറക്കുന്നതായത് അങ്ങനെ ചൊല്ല കയറുന്നില്ല. അവന്റെ യൂസുഫ് സൂറത്ത് ഓതി പറ്റി, അവന്റെ മുഹമ്മദ് സൂറത്ത് ഓതി പറ്റി, എന്റെ യാസിൻ ഓതി പറ്റിയെങ്കിൽ ഈ നമുക്ക് കൊണ്ട് പണ്ടില്ലേ. അപ്പൊ ഫസ്റ്റേ ചൊന്ന ആചാരം എന്റെ പേരങ്ങനെ യാസിൻ, മുഹമ്മദ് യാസിൻ ആയെങ്കിൽ ഞങ്ങൾ എല്ലാവരും വിളിക്കണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാ പുള്ളുള്ളതായത് അത് മാത്രം എനിക്ക് പണ്ട് അത് പോകതല്ലേ. നിങ്ങൾ ചിരിക്കര കാണുമെന്നൊക്കെ ഡൗട്ടുണ്ട്, നിങ്ങളും അങ്ങനെ ചൊന്നാറാണ്. ഞമ്മക്കെന്ത് ഖുർആൻ, ഞമ്മക്കെന്ത് മാല, ഞമ്മക്കെന്ത് മൗലിദ്. മഹാനായ ശേഖ തങ്ങളാകുന്ന കുഞ്ഞ് ഉമ്മാന്റെ പള്ളയിൽ കിടക്കുമ്പോ 6 മാസത്തെ കുഞ്ഞ് ഉമ്മാക്കതാ മറുപടി കൊടുക്കുകയാണ്. ഗർഭം എറ്റിലെ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ള തായേറിതാരെന്ന് കേട്ടോവർ. തായ് എന്ന് പറഞ്ഞാൽ അമ്മ, മദർ അല്ലേ? ഗർഭം വായറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ള തായേറി ദാരെന്ന് കേട്ടോവർ. മകനോ മകളെന്ന് ചോദിച്ച നേരത്ത് മകനാറാഹ്മദുൽ കബീറെന്ന് ചൊന്നോവർ. മഹാനായ ശേഖ തങ്ങള്, മഹാനായ ജുറൈജ് തങ്ങളെ കഥ ബുഖാരിന്റെ ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സ്വഹിയായ സംഭവമാണ്. മഹാന് വിചാരിക്കുമ്പോൾ കൊടുത്ത കറാമത്താണ്. എങ്കിൽ സമാനമായ കറാമത്ത് ലോകം കണ്ട ഏറ്റവും വലിയ മഹാന് ഖുതുബുൽ ഖത്താബ് ശൈഖ് റിഫായി തങ്ങൾക്കും അതാ അല്ലാഹു കൊടുത്തു. ലോകത്തേക്ക് ജനിക്കുന്നതിന് മുമ്പ്
ഈ മഹാന്മാരായ നമ്മുടെ നേതാക്കളെ നോക്കോ, ശൈഖുന ശംസുൽ ഉലമ തങ്ങളെ നോക്കോ, അതുപോലെയുള്ള മഹാന്മാരെ നോക്കോ. അവരുടെ ജീവിതത്തിലുണ്ടായ കറാമാത്തുകൾ, അത്ഭുതങ്ങൾ. മഹാനായ ശംസുൽ ഉലമ സുബ്ഹാനല്ലാഹ് 19,000-ൽ പരം ഔലിയാക്കന്മാരുടെ ഗുരുവാണ്. ഉസ്താദുമാരുടെ അല്ല, ഉസ്താദുമാർ അതിന്റെ ആറുണ്ട്. ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടത് പ്രകാരം 19,000-ൽ പരം 19 സാബിറക്കിൻ തലൂയച്ചു ഔലിയാക്കന്മാരുടെ മഹാനായ ഗുരുവര്യരാണ് ശൈഖുനാ ശംസുൽ ഉലമ. ഇപ്പുറത്ത് നിൽക്കുന്ന മഹാനായ തങ്ങള് സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങളെന്ന മഹാനരായ ഉള്ളാളം തങ്ങള്, അവരടക്കമുള്ള വലിയവരായ ആലിമീങ്ങളെ ഗുരുവര്യരാണ്, ഉസ്താദുമാരാണ്. ഒന്ന്. രണ്ടാമത്, ഫോട്ടോ ഇത്ര പബ്ലിക്കായിട്ട് വേണമെന്നൊരു ഡൗട്ട് ചെല്ല ആലോചനക്കണ ഒരു വിഷയം. വലിയ വലിയ ആലിമീങ്ങളെ ഫോട്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്റ്റേജിൽ ഇപ്പൊ പിന്നെ അതൊരു ട്രെൻഡ്. ഒന്ന്. രണ്ടാമത്, ഇന്നത്തെ കാലത്ത് അങ്ങനെ ചില ഒരു അഡ്ജസ്റ്റ്മെന്റ്, അത് ദീന് മറന്നിട്ടല്ല, എന്ത് അതിന്റെ സിറ് നമുക്കറിയാല, ഏതോ ആട്ട് ജാഗ്രതാക്കണ ഒരു വിഷയ. ആ മഹാൻ, അബല്യ മഹാൻ, അബല്യ മഹാൻ നോക്കൂ നിങ്ങൾ, എത്ര കറാമത്ത് ലോകത്ത് കാണിച്ചു. നേരത്തെ ഇവിടെ നമ്മുടെ നാടിന്റെ എല്ലാമായ എന്റെ പ്രിയപ്പെട്ട വലിയ സുഹൃത്ത്, എന്റെ ആത്മീയ സുഹൃത്തും കൂടിയായിട്ടുള്ള നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പർവ്വതയായ പ്രതീക്ഷയായ പ്രിയപ്പെട്ട മുസ്തഫ സാഹിബ് നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ തങ്ങളുടെ ചിത്രം ഉദ്ധരിച്ചു, ഇല്ലേ? അലവി എന്ന സഹോദരൻ ക്രിസ്ത്യാനിയായി കാഫിറായി മതം മാറി ചത്തുപോകുന്നത്, മതം മാറി പോകുന്ന ഒരു സംഭവം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ തങ്ങള് ജീവിതകാലത്ത് തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ജീവിതം ഇനിങ്ങനെയാണ്, നീ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്, നീ മുഅ്മിനല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് നീ തൽക്കാലം പട്ടിക്കാട് കോളേജിൽ വേണ്ട. സത്യം പറഞ്ഞാൽ അയാൾ ഒരു ഫൈസിയായിട്ട് വരേണ്ട ആളായിരുന്നു. ഒന്നരായ ഉസ്താദ് ശൈഖുനാ ഉസ്മാൻ ഫൈസി ഉസ്താദ്, നമ്മുടെ മഹാനരായ ഗുരുവര്യരായ, നമ്മുടെ നാട്ടിന്റെ മഹാനരായ പ്രിൻസിപ്പളായ, ഒരുപാട് ആലിമീങ്ങളെ ജന്മം നൽകിയ മഹാനരായ ഉസ്മാൻ ഫൈസി ഉസ്താദും കൂടി പഠിച്ചതായ പട്ടിക്കാട് കോളേജ്. അവിടുന്ന് ബിരുദമെടുത്ത മഹാനരാണ് ഉസ്താദല്ല എങ്കിൽ അതേപോലെ തന്നെ അവിടുന്ന് ഫൈസി ബിരുദമെടുത്തിട്ട് വരേണ്ടയാളായിരുന്നു അലവി. പക്ഷെ പരീക്ഷ എഴുതുന്നതിന്റെ തൊട്ടു മുമ്പ് കോളേജിൽ നല്ല ഉഷാറായിരുന്ന, പഠിക്കാൻ നല്ല മിടുമിടുക്കനായിരുന്ന അലവിയെ നോക്കിയിട്ട് ശംസുൽ ഉലമ തങ്ങൾ പറഞ്ഞു, നീ ഇവിടെ വേണ്ട, നീ പരീക്ഷ എഴുതണ്ട, നീ പോകണം, ഇവിടുന്ന് പുറത്തു പോകണോ. നാളെ കാലിയാകേണ്ടയാള്, നാളെ ഖത്തീബാകേണ്ടയാള്, ഫൈസിയായിട്ട് നാളെ ഏതോ ഒരു മഹല്ലത്തിൽ മുദരിസായി ജോലി ചെയ്യേണ്ടയാള്, എല്ലാം കൊണ്ടും ഉഷാറായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി മുതഅല്ലിമ. അവനോട് ശംസുൽ ഉലമ പറഞ്ഞ്, നീ ഇവിടെ തൽക്കാലം വേണ്ട, അപ്പോ പുറത്ത്. മറ്റുള്ള ഉസ്താദ്മാരെല്ലാം ഗാബിരിയായി, ബേജാറായി. ഉസ്താദായ ആൾക്ക് റാങ്ക് കിട്ടും, ഉസ്താദ് അത്ര നല്ല ഉഷാർ ആള്, പാല സർപ്പാക്കാത്ത ആളെന്തോ അല്ല, അറിയാത്ത ആളെന്തോ അല്ല, നല്ല ഉഷാർ. ശംസുൽ ഉലമ പറഞ്ഞു, ഉഷാറാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയിട്ട് വെച്ചോളൂ, ഈ കോളേജിൽ അവൻ വേണ്ട. ആരുടെ എക്സ്ക്യൂസും ആരുടെ റിക്വസ്റ്റും ശംസുൽ ഉലമ സ്വീകരിച്ചില്ല. മഹാനായ ശൈഖുനാ കോട്ടുമല ഉസ്താദ്, കോട്ടുമല രണ്ടാമനായിരുന്ന മഹാനായ ബാപ്പുസ്താദിന്റെ വാപ്പ കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ, അന്നത്തെ കോളേജിലെ മഹാനരായ ഗുരുവര്യരാണ്. അവർ പോയിട്ട് ശംസുൽ ഉലമ തങ്ങളോട് പറഞ്ഞു, പുറത്താക്കണ, നല്ലൊരു പ്രതിഭയാണ്, നല്ല ഉഷാറാണ് ആള്, മറ്റുള്ള കിടാക്കളെ പേടിച്ച് നല്ല റാങ്കെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്. ശംസുൽ ഉലമ തങ്ങൾ പറഞ്ഞു, പുറത്താക്കിയേ പറ്റൂ, അവന്റെ മുഖത്ത് ഞാൻ കുഫ്ർ കാണുന്നു, കുഫ്രിയത്ത് കാണുന്നു. പറഞ്ഞതുപോലെ കോളേജിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ച് പുറത്തിട്ടു. മാസങ്ങൾ കഴിഞ്ഞില്ല. അതേ കോളേജിന്റെ മുറ്റത്ത് അവനതാ ക്രിസ്ത്യാനി മതത്തിലേക്ക് മാറിയിട്ട് ഫാദറായി വന്നവിടെ പ്രസംഗിക്കുന്നു. അയാള് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എന്റെ ബലമായ സംശയം. അവന്റെ സ്ഥാപനമാണ് മഞ്ചേരിയിലെ മർക്കസുൽ ബിഷാറ എന്ന ക്രിസ്ത്യാനികളുടെ ആ കോളേജ്. അത് അവന്റെ സ്ഥാപനമാണ്. ഒരു വേള നാളെ ഫൈസിയായി വരേണ്ടവന് ആദ്യമേ കണ്ണുകൊണ്ട് മനസ്സിലാക്കിയ, കറാമത്ത് കൊണ്ട് മനസ്സിലാക്കിയ, ഖൽബ് കൊണ്ട് മനസ്സിലാക്കിയ മഹാനായ ശംസുൽ ഉലമ കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ, കൽഭാഗമെന്നോവർ കാണോ, ഞങ്ങളെ ഈ ഇരുത്തം അവർ കാണോ. ആ
വലിയവരായ മഹാന്മാർ ഇതെല്ലാം കാണോ. നിങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു കാണുന്നു, റസൂല് കാണുന്നു, മുഅ്മിനീങ്ങളും കാണുന്നു. ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഹദീസ് ബുഖാരിയിൽ കാണാലോ, സ്വഹിയായ ഹദീസല്ലേ. മുത്ത് നബി തങ്ങൾ പറഞ്ഞു, ഇന്നി ലഅറാകും മിൻ വറാഇ ളഹരി. നിങ്ങളതാ ഞാൻ എന്റെ പിന്നിലൂടെ കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളെ കാണാൻ, നിങ്ങളെ ഹാല് അഹ്വാല് കാണാൻ, നിങ്ങളെ ആകുകളെ അറിയാൻ എനിക്ക് തിരിഞ്ഞു നോക്കണമെന്നില്ല. തിരിഞ്ഞു നോക്കാതെ തന്നെ എനിക്ക് നിങ്ങളെ കാണാം, എനിക്ക് നിങ്ങളെ അറിയാം. മുസ്തഫായ റസൂലുള്ളാഹ് കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ. അൽബാഗമെന്നോവർ ഇന്നീല അറാക്കും മിൻ വറാഇ ളഹരി. നിങ്ങൾ ചെയ്യുന്ന നിസ്കാരം, സുജൂദ്, റുകൂ ഇതൊന്നും എനിക്ക് കാണാത്തതല്ല. നിങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളും കാണാൻ എനിക്ക് തിരിഞ്ഞു നോക്കണമെന്നില്ല. എനിക്ക് പിന്നിൽ നിന്നിട്ട് തന്നെ കാണാം. അതല്ല കൊടുത്ത കഴിവാണ്. അതല്ലാഹു മഹാന്മാർക്ക് കൊടുക്കുന്ന വലിയ കഴിവാണ്. നബിമാർക്ക് കൊടുക്കുമ്പോ അതിന്റെ പേര് മുഅ്ജിസത്ത്. ഔലിയാക്കന്മാർക്ക് കൊടുക്കുമ്പോ അവർ നിന്നിട്ടുണ്ടാകുമ്പോ അതിന്റെ പേര് കറാമത്ത്. സംഗതി രണ്ടും ഒന്നല്ല, സംഗതി രണ്ടും തന്നെ. പക്ഷെ വലിയവരായ മഹാന്മാരും മഹോന്നതരുമായപ്പോ സ്റ്റേജ് കുറച്ച് ഏറ്റ വ്യത്യാസമായപ്പോ പേരിലും അല്ലാഹു ഏറ്റ വ്യത്യാസം വരുത്തി, ബഹുമാന സൂചകമായിട്ട്. സംഗതി രണ്ടും തന്നെ. ഈസാ നബിയും മരിച്ചവരെ ഹയാത്താക്കിയിട്ടുണ്ട്, മഹാനായ മുഹ്യിദ്ദീൻ ശേഖ് തങ്ങള് ഹയാത്താക്കിയിട്ടുണ്ട്, സൂർവർദി തങ്ങൾ ഹയാത്താക്കിയിട്ടുണ്ട്. ഒരുപാട് മഹാന്മാരുടെ ജീവിതത്തിൽ കാണാം. മഹാനായ ആഷിഖുർ റസൂൽ ഉമറുൽ ഖാദി, വെളിയങ്കോട് ഉമർ ഖാദി തങ്ങള് സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. മമ്പുറം തങ്ങളുടെ കാലത്ത് ജീവിച്ച മഹാനാണ്. മമ്പുറം തങ്ങളുടെ ഏറ്റവും വലിയ മുരീദായിരുന്നു, ഏറ്റവും വലിയ മുഹിബായിരുന്നു. മുത്തുനബി തങ്ങളെ അടിഞ്ഞു കിടക്കുന്ന റൂമിന്റെ റൗലയുടെ വാതിയില് മുത്തുനബി തങ്ങളുടെ മുമ്പില് പാട്ടും പാടിയിട്ട് തുറപ്പിച്ച മഹാനാണ് ഉമർ ഖാദി തങ്ങള്. ആ ഉമർ ഖാദി തങ്ങളും ഹൈദർ എന്ന് പറയുന്ന ഒരു മരിച്ച വ്യക്തിയെ ഹയാത്താക്കിയ ചരിത്രം ഒന്നിലേറെ പുസ്തകത്തിലുണ്ട്. അത് അല്ലാഹു കൊടുക്കുന്ന കഴിവാണ്. അല്ലാഹു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആർക്കും തർക്കം കഴിയില്ല. അൺലിമിറ്റഡ് ആയിട്ട് അല്ലാഹു കൊടുക്കും. നീ ലിമിറ്റ് വെക്കാൻ നിൽക്കണ്ട. അംബാനി എന്നെ ലിമിറ്റ് വെച്ചിട്ട് അൺലിമിറ്റഡ് കോളിംഗ് വോയിസ് എല്ലാം അൺലിമിറ്റഡ്. നീ എന്ന് ലിമിറ്റ് ആക്കുന്നു. അള്ളാന്റെ കഴിവ് അതാണ്. ആ മഹാന്മാരെ മുറുകെ പിടിച്ചോളണം, അവരെ നല്ലോണം പിരിശം വെച്ചോളണം, അവരെ പോയിട്ട് സിയാറത്ത് ചെയ്തോളണം. അവരോട് നല്ല മഹബത്തും സുഹബത്തും വേണം. നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, മഹാന്മാരെ പിരിശം വെച്ചപ്പോ തൊട്ടാളിയുടെ പ്രാവശ്യം കെടുക്കണമെന്ന് വിധിക്കപ്പെട്ട നമ്മുടെ ശറയിൽ പറയപ്പെട്ട മലിനമായ മ്ലേച്ഛമായ നായ, ആ നായക്ക് പോലും അല്ലാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുത്തോ, വിലായത്തിന്റെ വലിയ പദവി കൊടുത്തോ. 7 മഹാന്മാർക്കുള്ള എല്ലാ സ്ഥാനവും തെറ്റാമനായ നായ്ക്കും അല്ലാഹു വെച്ചു കൊടുത്തു. നായി നിസ്കരിച്ചത് കൊണ്ടല്ല, നായി നോമ്പ് നോച്ചിട്ടില്ല, നായി സദഖ കൊടുത്തിട്ടില്ല, നായി ഹജ്ജ് ചെയ്തിട്ടില്ല, നായി ഒന്നും ചെയ്തിട്ടില്ല. നായി ചെയ്തതെന്താ? ഇന്നി ഉഹിബ്ബു അല്ല പിരിശം വെച്ച മഹാന്മാരെ ഞാനും പിരിശം വെക്കുന്നു. മഹാനായ മദനി തങ്ങള്, മഹാനരായ ശംസുൽ മതങ്ങള്, അതുപോലെയുള്ള മഹാന്മാരെ മഹത്തുക്കള് ഞാൻ നല്ലോണം പിരിശം വെക്കുന്നു. അതുകൊണ്ട് എന്നെ നിങ്ങൾ ആട്ടിയകറ്റരുത്, എന്നെ ദൂരത്താക്കരുത് എന്ന് നായി പറഞ്ഞു. അവർ കൂടെ കൂട്ടി. അല്ലാഹു തആല അവരോടൊപ്പം ആ നായെ സ്വർഗത്തിലും എത്തിച്ചോ. 7 മഹാന്മാർക്ക് അല്ലാഹു കൊടുത്ത എല്ലാ ദറജകളും പദവികളും മർത്തബകളും നായിക്കും അല്ലാഹു കൊടുത്തു. നോക്കൂ നിങ്ങള്, ഇത്തിരി പോകുന്ന നായ, നമ്മൾ അറുപ്പോടെയും വെറുപ്പോടെയും കാണുന്ന നായ, നമ്മൾ ഒരിക്കലും അടുപ്പിക്കാൻ ഇഷ്ടപ്പെടാത്ത നായ, ആ നായക്ക് പോലും മഹാന്മാരുടെ ലിങ്ക് ഉണ്ടായപ്പോ അല്ലാഹു തആല സ്വർഗത്തിലേക്ക് പോകാനുള്ള നിമിത്തമാക്കിയെങ്കിൽ വിശ്വാസികളായ നമുക്ക് മഹാന്മാരെ പിരിശമിച്ചെങ്കിൽ ഒരു ഗുണം കിട്ടല്ലേ? എന്താ അതെന്ത് ചിന്തയാണ് മനസ്സിലായില്ല. ആലോചിച്ചു നിങ്ങള്. ആ നായ സ്വർഗത്തിലാണ്, ആ
ആ നായ സ്വർഗത്തിൽ നിന്ന് മാത്രമല്ല, ആ നായയുടെ പേര് വീടിന് ബർക്കത്താണെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നേരത്തെ ഇവിടെ കിതാബിന്റെ ഉദ്ധരണി വായിച്ച് മനസ്സിലാക്കിയല്ലോ. തന്നില്ലേ നമുക്ക്? കേട്ടില്ല നിങ്ങൾ? ആ ഞങ്ങളെ പോലെ എങ്ങനെ നമുക്ക് ബർക്കത്തില്ല. ആ നായിന്റെ ഒരു പേര് എഴുതി വെച്ച് അതും ഒരു ബർക്കത്തുണ്ടാക്കിയതിന് ആ പേറുമില്ല. ഇപ്പത്തെ പോലെ ആ പേറുമില്ല. ഏത് പോലും ഇപ്പൊ ബദരിയത്തുള്ള ഇപ്പൊ കാണുന്നുണ്ട് താജ്മഹൽ, പിന്നെ കുറെ കാലിഗ്രാഫി, ലോട്ടസ് ടെമ്പിൾ, പിന്നെ പാർട്ടിന്റെ കൊടി അല്ലേ? ഏതും നിങ്ങക്ക് മനസ്സിലായ എന്താ? അല്ലെങ്കിൽ വേറെ ഏതും പാർട്ടിന്റെ ചിഹ്നം ഒന്നെങ്കിലോ ഏതും അല്ലെങ്കിൽ വേറെ ഏതും. മലയാളത്തിൽ ആളുകൾ കൂടി പിടിച്ചെങ്കിൽ ആരും വലിയ അവസ്ഥല്ലേ? ഉള്ളത് പറഞ്ഞ മുമ്പൊക്കെ പിടിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് പിടിക്കുക. ഏതുവാകട്ടെ ആ മഹാന്മാരോടുള്ള മഹബത്ത്, സുഹബത്ത്, ഇമാം ഷാഫി തങ്ങൾ എന്ന വലിയ മഹാനൊരു ലോകത്തോട് പറഞ്ഞു, ഞാൻ നല്ലവനല്ല, ഞാൻ നല്ലയാളല്ല, ഞാൻ നല്ലയാളല്ല. ഇമാം ഷാഫി തങ്ങൾ എന്ന ലോകം കണ്ട വലിയ മഹാൻ, നല്ലവരിൽ നല്ലവരായ മഹാൻ, വളരെ വിനയത്തോടെ, താഴ്മയോടെ, എളിമയോടെ, ഭക്തിയോടെ പറയുന്നു, ഞാൻ നല്ലയാളല്ല, ഞാൻ ഒരിക്കലും നല്ലയാളല്ല. പക്ഷേ ഞാൻ നല്ലവരെ പിരിശം വെക്കുന്നു. അവരോട് എനിക്ക് വലിയ ഇഷ്ടമാണ്, അവരോട് എനിക്ക് വലിയ ആദരവാണ്, അവരെനിക്ക് വല്ലാത്ത സന്തോഷമാണ്. ഞാൻ നല്ലയാളല്ലെങ്കിലും ഞാൻ നല്ലവരെ വിഷം വെക്കുന്നവനാണ്. കാരണം നാളെ പരലോകത്ത് ആ നായ രക്ഷപ്പെട്ടതുപോലെ ഞാനും രക്ഷപ്പെടാലോ. നായ രക്ഷപ്പെട്ടത് സുജൂദ് ചെയ്തിട്ടല്ല. ആണോ? ഇനിയിപ്പോ നിസ്കരിക്കാണ്ട് മഹാന്മാരെ വിശ്രമിച്ചത് മാത്രം നടന്ന മതിയാവല്ല. ഞാൻ തുടക്കത്തിലേ ജലീനിയാണ് മാലയും മോലുതും ദിക്റും കുത്തുകയും തുറാത്തിയും എല്ലാം വേണം. മഹാന്മാരെ സിയാർത്തല്ലോ. ഇത് ഉറൂസ് എന്ന് പറഞ്ഞിട്ട് സിയാർത്ത് എന്ന് പറഞ്ഞിട്ട് മാര് വിഷാം കള്ളാക്കിയിട്ട് നീ പുകവിക്കുന്നോടെ പോയിട്ട് ഉപ്പിക്കൂലെന്നുണ്ടെങ്കില് പിന്നെ നിനക്ക് ഇത് സിയാർത്ത്, നിനക്ക് ചെറുപൂര് കച്ചവടാക്കല്ലേ എന്റെ സൈഡില്. ഫർളായ നിസ്കാരം ഒരിക്കലും കള്ളാക്കാനില്ല. അത് കളാക്കണമെങ്കിൽ എത്ര കണ്ടെത്തണം? 1 കിലോ അറിയാണ്ട് ഉറങ്ങിയിട്ട് ബാക്കിയാണോ? അല്ലെങ്കിൽ ഇത്ര കിലോമീറ്റർ 132 കിലോമീറ്റർ അപ്പുറം യാത്ര പോകണോ? അല്ലെങ്കിൽ പിന്നെന്ത് മറക്കണം. നിസ്കാരം മറന്നിട്ട് പോയി, ബാക്കിയെല്ലാം ഓർമ്മ ഉണ്ടായി. ചായ കുടിക്കുന്നു, സിഗരറ്റ് അടിക്കുന്നു, മൊബൈൽ എത്തുന്നു, ചാറ്റിങ്ങും ഓൺലൈനും ഓഫ്ലൈനും എല്ലാം ഉണ്ട്. നിസ്കാരം മറക്കുക എന്നത് സാധാരണയാണ്. ന്യൂനതകളില്ലാത്ത സ്വർഗലോകത്ത് പോലുമുള്ള ന്യൂനതയാണ് മറവി. അതുകൊണ്ടാണ് ആദ്യ നബിക്ക് പോലും മറന്നത്. തിന്നണ്ടാൻ ചെല്ലിയ പഴം തിന്നില്ലേ, അത് മറന്നിട്ടാണ്. അല്ലാണ്ട് ടേസ്റ്റ് നോക്കാൻ ചെല്ലിട്ട് നമ്മളെ പോലെ പണ്ടത്തിൽ നിന്നല്ല. ഞമ്മ തിന്നണ്ടാൻ ചെല്ലെങ്കിൽ ഡബിൾ തിന്നു അല്ലേ? എല്ലാവരും ചെന്ന് വന്ന് ഉസ്താദന്മാരും ചെന്ന് ഡോക്ടർമാരും ചെന്ന് ആടെ എതിർന്ന് ഇരുന്നവനും ചെന്ന്. എപ്പോ നോമ്പ് തുറക്കുമ്പോ സമൂസ നോമ്പ് തുറന്ന പാട് തിന്നനാക്കാല. കാരണം ഞാൻ നല്ലത് ഫസ്റ്റ് പോകുന്നത് 3 ചെല്ലിയാൽ അല്ല ചിരിക്കുന്ന കാണുമ്പോ എന്റെ മനസ്സിലാണ് 5 പോയി ഞാൻ അല്ലേ. എല്ലാം വലിയ എളുപ്പമാണ്, അതിന് പണിയൊന്നുമില്ല. എല്ലാവരും പണിയൊന്നുമില്ല. ജീവിതത്തിൽ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. ജീവിതത്തിൽ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. അപ്പൊ മഹാന്മാരെ സിയാർത്ത് ചെയ്ത പ്രശ്നമൊന്നുമില്ല. മഹാന്മാരെ സിയാർത്ത് വലിയ കാര്യമാണ്. അത് ചില ആൾക്കാർ പറയും പോലെ മരണത്തെ ഓർക്കാൻ വേണ്ടി മാത്രമല്ല. മരണത്തെ ഓർക്കാൻ മുസ്ലിമിന്റെ കബർ സിയാർത്ത് ചെയ്യാം. മുസ്ലിമിന്റെ മാത്രമല്ല, അമുസ്ലിമിന്റെ കബർ കണ്ടാലും മരണം ഓർമ്മാവും. ചില ആൾക്കാർ പറയുന്നുണ്ട് സിയാർത്ത് ചെയ്യുമെന്ന് പറഞ്ഞത് നീ തുതച്ചിറുക്കുമുൽ ആഖിറ, അത് പരലോകത്തെ ഓർമ്മിപ്പിക്കാനാണ്. അതിനിപ്പോ അവിടെ തന്നെ പോകണമെന്നില്ലല്ലേ. ശ്മശാനത്തിലേക്ക് പോയി ആഖിറത്തിന്റെ ഓർമ്മ വന്നില്ലേ? ആഖിറത്തിന്റെ ഓർമ്മയാവാനാണ് 1, മരണത്തെ ഓർമ്മ വരാനാണ് 2, നിന്റെ ജീവിതം നന്നാക്കാനാണ് 3, സ്വാലിഹീങ്ങളും വലിയവരുമാണെങ്കിൽ അവരോടുള്ള മദദും ബർക്കത്തും തബറുക്കും എല്ലാം ഉദ്ദേശിച്ചിട്ടുമാകാം 4. ഇല്ലേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇമാം ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. സ്വഹിയായ ഹദീസാണെന്ന് ഇമാം ഇബ്നു ഹജർ അൽ-അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ സംഭവമാണ്. ഇമാം ഇബ്നു കസീർ തങ്ങൾ അൽ ബിദായത്തു വൻ നിഹായയിൽ ഉദ്ധരിച്ച ചരിത്രമാണ്. 18
പതിനെട്ടിലേറെ ഇമാമിങ്ങൾ മുഹദ്ദിഥീങ്ങൾ മുഫസ്സിരീങ്ങൾ ബയാനാക്കിയ സംഭവമാണ്. നാളിതുവരെ ഒരാളും ലൈഫാക്കാത്ത ചരിത്രമാണ്. ഇമാം മാലിക് ദാർ റളിയല്ലാഹു തആല അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത സംഭവം. ആരാണ് മാലിക് ദാർ? ഉമർ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഭക്ഷ്യവകുപ്പിലെ ഒരാളായിരുന്നു. ഭക്ഷ്യവകുപ്പ് മിനിസ്ട്രിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു മഹാനായ മാലിക് ദാർ. ആ മഹാനരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സഹിയായ സംഭവമാണ്. ഒരുപാട് ഇമാമിങ്ങൾ, 18ലേറെ ഇമാമിങ്ങൾ മുഹദ്ദിഥീങ്ങൾ മുഫസ്സിരീങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു അബീ ശൈബ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങള് അതിന്റെ റിപ്പോർട്ടർമാർ അതിന്റെ സഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചരിത്രത്തിൽ പറയുന്നത് നബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷം പരിശുദ്ധമായ റൗദക്കരികിൽ ഉമർ ഖത്താബ് തങ്ങളുടെ കാലത്ത് ഒരാൾ പോയിട്ട് അന്ന റജുലൻ അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ മഴയില്ല, നബിയെ വല്ലാത്ത വരൾച്ചയാണ്, ക്ഷാമമാണ്, മയക്ക് വെള്ളത്തിന് നല്ലോണം ബുദ്ധിമുട്ടുണ്ട് നബിയെ, പാടങ്ങളും പറമ്പുകളും ഉണങ്ങിപ്പോയി നബിയെ, കുടിക്കാൻ വെള്ളമില്ല നബിയെ, കാലാവർഷമില്ല നബിയെ, മഴകാല വരുന്നില്ല നബിയെ. ആരോടാ പറയുന്നത്? പഞ്ചായത്തിന്റെ തന്നെ ആൾക്ക് അമീദിന്റെ അല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പരിശുദ്ധ റൗളത്തുള്ളിൽ കിടക്കുന്ന മഹാനായ നബി തങ്ങളോട്, മരണപ്പെട്ട റസൂലുള്ളാഹി തങ്ങളോട്. ഇത് രാക്കഥയല്ല, ഇത് ഏതോ കിട്ടുകഥയല്ല. അതിനെ ഞാൻ ആദ്യം കിതാബെല്ലാം പറഞ്ഞേ. നോക്കിക്കോളൂ, തന്നോട് കേട്ടതാ വലിയ കുത്തുവാനിയില്ലേ നമ്മുടെ മഹാനരുടെ മുമ്പില്, മഹാനായ കുത്തുബ് സമാൻ തങ്ങൾ ഹദ്റത്തില് ഈ പറഞ്ഞ എല്ലാ കിതാബുണ്ട്, പോയി നോക്കിക്കോളൂ. ആ സഹാബി ആ മനുഷ്യൻ വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ വെള്ളമില്ല, നബിയെ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ നബി തങ്ങളുടെ മുമ്പിൽ പരാതി പറഞ്ഞു. എന്നിട്ട് അയാൾ ഒരിത്തിരി മാറി അവിടെ അങ്ങനെ വിശ്രമിക്കുന്ന നേരത്ത് അയാൾ ഒരിത്തിരി ഉറങ്ങിയ സമയം ഹബീബായ നബി തങ്ങളുടെ സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ബേജാറാക്കണ്ട, മഴ വരും, വെള്ളം കിട്ടും, ദുഃഖിക്കണ്ട, പോയിട്ട് ഉമർ ഖത്താബ് തങ്ങളോടും ഈ സന്തോഷ വിവരം പറയണം, മാത്രമല്ല ഭരണം കുറച്ച് ലൈറ്റ് ആക്കാൻ പറയണം, എല്ലാം സ്ട്രോങ് ആയിരുന്നു തോന്നുന്നു. ഉമർ ഖത്താബ് തങ്ങൾ പറഞ്ഞല്ലേ, ഇന്നുണ്ടായിരുന്നെങ്കിൽ കൂടി വാറണ്ടിയല്ലേ അല്ലേ, അത് വേണമായിരുന്നു എന്നാണ് മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞത്. എനിക്കാകെയുള്ളത് രണ്ടാഗ്രഹം. ഒന്ന്, വിശാലമായ ഈ ഭാരത മണ്ണ് സ്വതന്ത്രമാകണം. രണ്ട്, സ്വതന്ത്രമാക്കപ്പെട്ട ഇന്ത്യ രാജ്യത്ത് മഹാനായ ഉമർ ഖത്താബ് തങ്ങളെ ഭരണവും കൊണ്ടുവരണമെന്ന് മഹാനായ മഹാത്മാഗാന്ധിജി ലോകത്തോട് പറഞ്ഞെങ്കിൽ അതാണ് ഉമർ ഖത്താബ് തങ്ങള്. അത്രക്കും നീതിയുക്തമായ ഭരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മനുഷ്യനോട് പറഞ്ഞു, ഉമർ ഖത്താബ് തങ്ങളുടെ അരികിലേക്ക് ചെന്നിട്ട് സമാധാനം പറയണം, കുറച്ചെല്ലാം അപ്പുറപ്പുറല്ല ഇതാക്കിയിട്ട് ആയത്തില് റാഹത്തില് പോകാൻ വേണ്ടി പറയണം. പറഞ്ഞതുപോലെ തന്നെ അയാൾ പോയി പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ മഴയും വന്നു. ഇത് മഹാനായ റസൂലുള്ളാഹി തങ്ങളെ ഖബർ സിയാറത്ത് ചെയ്തിട്ടാകുമ്പോൾ കിട്ടിയ ഗുണാണ്. അല്ല ഉസ്താദെ, അല്ലാണ്ടല്ലേ മഴ കേട്ടെന്റെ ഇത് ശിർക്കല്ലേ? എന്റെ ഇത് ഉദ്ധരിച്ച ഇമാമിങ്ങൾക്കൊന്നും ശിർക്ക് തൗഹീദും അറിഞ്ഞില്ലേ? ഇത് പോയിട്ട് പറഞ്ഞപ്പോ ഉമർ ഖത്താബ് തങ്ങൾക്ക് അറിഞ്ഞില്ലേ? എന്റെ ഇതെല്ലാം കേട്ടിട്ട് ഉമർ ഖത്താബ് തങ്ങൾ മുണ്ടാണ്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിച്ച ശിർക്കാണെങ്കില് നിന്റെ ലാറ പോയിട്ട് ആടകാക്കാറ്റല്ലേ എന്റെ പള്ളിണ്ടായിട്ട് നിനക്ക് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് എടുത്തിട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹ് കാരണൂടാനോ? നീ പിന്നെ ആടകാട്ട ശിർക്ക എന്ന് പറഞ്ഞിട്ട് തലവെട്ടിയോ? ഇല്ല. എന്തുകൊണ്ട്? അത് ശിർക്കല്ല. എന്തുകൊണ്ട്? അത് മുത്തുനബി തങ്ങളെ ഇലാഹാക്കിയിട്ടൊന്നും തേടുന്നതല്ല. അള്ള കൊടുത്ത വലിയ കഴിവ് നബിയെ നിങ്ങൾക്കുണ്ട്. അള്ളാന്റെ അടുക്കൽ നിങ്ങൾ വലിയ ആളാണ് നബിയെ. നിങ്ങൾ ഞങ്ങളെ പോലെയല്ല. നിങ്ങൾക്ക് അള്ള തന്ന വലിയ പദവികളും കഴിവുകളും എല്ലാം ഉണ്ട് നബിയെ. അത് വെച്ചിട്ടാ ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളെ കൈവിടരുത് നബിയെ. ഞങ്ങൾ അള്ളാനോട് തേടുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ കൂടെ നിങ്ങളും ഉണ്ടെങ്കിൽ, ഞങ്ങൾ വന്നിട്ട് നിങ്ങളോട് പറഞ്ഞെങ്കിൽ, ഇല്ലേ, നിങ്ങളോട് വന്നിട്ട് പറഞ്ഞെങ്കിൽ നബിയേ ഞങ്ങളുടെ കാര്യം പെട്ടെന്ന് സക്സസ് ആകുമല്ലോ. അതാണ് ആ വിശ്വാസം. അതൊരിക്കലും തെറ്റല്ല. അതിൽ ശിർക്ക് വരാനില്ല. അത് പറഞ്ഞിട്ട് ഒരാളെ മുശ്രിക്കാക്കണ്ട. ഏതുവാകട്ടെ, മഹാന്മാരെ നല്ല ബന്ധം വെച്ച് പുലർത്തിക്കോ. അവരെ നല്ലോണം പിരിശം വെച്ചോ. അവരോട് നല്ലോണം ഇഷ്ടപ്പെട്ടോ. അവരെ പോയിട്ട് ഇടക്കിടക്ക് സിയാറത്ത് ചെയ്തോ. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവരെ കൈ മുസാഫ ചെയ്തിട്ട് ദുആരപ്പിച്ചോ. അവരെ കൂടെ കൂടിക്കോ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
3:45 ഞാൻ മനഃപൂർവ്വമാണ് സമയം നോക്കാത്ത, ഏതായാലും ഒരു ഹാൻഡിൽ എത്തട്ടെ നിറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. നാളെയും മറ്റന്നാളൊക്കെ പരിപാടിയുണ്ട്. പിന്നെ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാൻ പറ്റിയൊരു സബ്ജക്റ്റ് അല്ല. അതുകൊണ്ട് ഒരു ഇത്തി വൈകിപ്പോയി എന്നതും നേരാണ്. എന്നോട് സദ്യം ക്ഷമിക്കണം. സംഘാടകർ എല്ലാവരും ക്ഷമിക്കണം. അടിച്ചെന്നതിന് 1 മണിക്കൂർ ചെല്ലി പ്രശ്നമില്ല. പാട്ട് ചെല്ലെങ്കിലും വേണ്ടി പോലെ കഴിയില്ല. ഏത് പാട്ട് അല്ലാഹു ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ, ഞങ്ങളെയും അല്ലാഹു നാഫിയാക്കട്ടെ, ഞങ്ങളെ ഈമാൻ അല്ലാഹു കാമിലാക്കട്ടെ, ഹിദായത്തിലും എൽമിലും അല്ലാഹു സിയാദത്തും ബർക്കത്തും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പെണ്ണുങ്ങളുടെ ഭാഗത്തേക്ക് ബക്കറ്റ് എന്തെങ്കിലും പോയിട്ടാ അല്ല അവിടെ പെണ്ണുങ്ങളെ ഭാഗത്ത് പോയിട്ട് വന്നല്ല പിന്നെ മുണ്ടണ്ട. ഉറങ്ങിയിട്ട് 5 രൂപ കൂർക്കം വലിച്ചിട്ട് കാര്യമില്ല. വർക്കിൽ കൂർക്കം വലിക്കുമ്പോഴാണ് ഒരു സ്വാദ്. ഏതായാലും ഇൻഷാ അല്ലാഹ് അല്ലാഹു തന്നതിലും ബാക്കി വെച്ചതിലും ബർക്കത്ത് ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞതൊക്കെയും പറഞ്ഞ് എനിക്കും പിന്നീട് കേട്ടവർക്കും അല്ലാഹു ഉപകാരപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കുന്നു. വലിയവരായ മഹാന്മാരുള്ള മജ്ലിസ്, വലിയവരായ മഹാന്മാരുടെ ഹലറത്തിൽ, ധന്യമായ ഹലറത്തിലുള്ള മജ്ലിസ്, എല്ലാം കൊണ്ടും ചരിത്രമുറങ്ങുന്ന കറാമത്തിന്റെ പള്ളിയിലുള്ള കറാമത്തുള്ള പള്ളിയുടെ മുറ്റത്തൊരുക്കപ്പെട്ട ഒരു ഇൽമിന്റെ മജ്ലിസ്, ഒരുപാട് മുഅ്മിനീങ്ങൾ കൂടിയ മജ്ലിസ്, ഒരുപാട് നല്ലവരായ ആൾക്കാരുള്ള മജ്ലിസ്. അൽഹംദുലില്ലാഹ് വലിയവരായ മഹാന്മാരായ ആലിമീങ്ങള്, അൽഹംദുലില്ലാഹ് നല്ലൊരു മജ്ലിസ്. നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം ചെയ്യുമെന്നത് ഉറപ്പാണ്. ആ ഒരു വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ ആമീൻ പറയണം. ഉദുല്ലാഹ വ അൻതും മുഖിനൂന ബിൽ ഇജാബ ഷഫീഉനാ റസൂലുള്ളാഹി. ഉറപ്പായിട്ട് ഉത്തരം ചെയ്യുമെന്നുള്ള ഉറപ്പിൽ തന്നെ നിങ്ങൾ ആമീൻ പറയുക. അള്ളാഹു ഞങ്ങളെ ദുആ കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നാളെയും മറ്റന്നാളൊക്കെ വലിയവരായ ആലിമീങ്ങളെ പ്രഭാഷണങ്ങളുണ്ട്. നീണ്ട 10 ദിവസത്തോളം 1, 2, 3, 4, 5, 6, 7, 8, 9 ഇൻഷാ അല്ലാഹ് ഇനി 9 ദിവസത്തെ പരിപാടിയുണ്ട്. കേരളത്തിന്റെ പുറത്തും അകത്തും അറിയപ്പെട്ട വലിയവരായ ആലിമീങ്ങൾ, ഞാൻ ഓരോരുത്തരുടെ പേര് പറയുന്നില്ല, എല്ലാവരും വലിയവരാണ്. വലിയ വലിയ ദീനിന്റെ ഖാദിമീങ്ങളാണ്, അനുഗ്രഹീത പ്രഭാഷകന്മാരാണ്. അല്ലാഹു അവരുടെ സേവനം കബൂൽ ചെയ്യട്ടെ. ആ വഴിയിൽ അല്ലാഹു അവർക്ക് ഖുവ്വത്തും ഹിമ്മത്തും ഇൽമുൻ നാഫിയും ഏറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. നാളെയും മറ്റന്നാളൊക്കെ വന്നിട്ട് നിങ്ങൾ സഹകരിക്കണം. വേം വന്നാ വേം പോവാ. ഇന്ന് പിന്നെ തുടക്കമല്ലേ, തുടക്കത്തിന്റെ അന്ന് ചില അടത്തട ചില മുടക്കങ്ങളൊക്കെ സാധാരണയാണ്. നാളെ ഇൻഷാ അല്ലാഹ് എല്ലാം കറക്റ്റാവും. സൗണ്ട് സിസ്റ്റം, ഓപ്പറേറ്റർ, സ്റ്റേജ്, സദസ്, ടൈം കീപ്പിംഗ് എല്ലാം ഇന്നെന്തോ ആയിട്ടല്ലേ ബേജാറാണ്. അല്ല അത് നാളെ പോകുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആയല്ലേ, സ്റ്റഡി ആയല്ലേ. അതങ്ങനെ ഞാൻ എപ്പോഴും ചൊല്ലുന്നുണ്ട് കണ്ടൂരിലല്ലോ. ആരും അങ്ങനെ പെണ്ണ് കെട്ടണമെങ്കിൽ 2 കെട്ടണം, പുര കെട്ടണമെങ്കിൽ 2 കെട്ടണം. എന്തേ അത് ഒന്ന് കെട്ടി ഞാൻ പറയുന്നേ അങ്ങനെ പോകണോ. ഒരു പുര കെട്ടിട്ടാകുമ്പോ തന്നെ സ്റ്റെപ്പ് ഒന്ന് കൂടിനാന്നല്ലേ. ബണ്ണിയോ ആ മേസ്ത്രി പൈസ ആക്കിയാ കണ്ട. സ്വിച്ച് ഒരു ബോർഡ് എക്സ്ട്രാ, ഒന്നിന് 14 രൂപ പോലെ 24 സ്വിച്ച് ചെയ്യാറ്. ഇതുകൂടെ വേണ്ടല്ലോ. കട്ടിൽ അവിടെ ഇടാനാന്നല്ലേ, തിരിച്ചിട്ട് നല്ല എളുപ്പമുണ്ട്. ഇതെല്ലാം അറിയണമെങ്കിൽ ഒരു പുര മുന്നേ കെട്ടിയിട്ട് 2ാമത്തെ തുടങ്ങണം. പോണ്ട അല്ലാഹു തആല തന്തുവിലേക്ക് ബർക്കത്തിയിട്ട് ഇനി നാളെ കുത്തിയടിക്കാൻ നിൽക്കണ്ട. അങ്ങനല്ല, സ്റ്റഡി ആകുമ്പോൾ നമുക്കൊരു സമാധാനയാവേ. അപ്പൊ പിന്നെ അവിടെ വേറെ അടത്തടകളൊന്നും വരുന്നില്ല, വേറെ തൊന്തര മിസ്റ്റേക്ക് ഡിസ്റ്റർബ് ഒന്നും വരുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നാളൊന്നും ഇങ്ങനൊന്നും ആവേല. വേം തുടങ്ങിയിട്ട് വേം നിർത്തും. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കും. ഇതൊന്നും പറയാനുണ്ടോ? ഇല്ല, നിങ്ങൾ ഫോട്ടോത്തിന്റെ വിഷയം എന്തെങ്കിലും ഫോട്ടോ ഉസ്താദ് പാട്ട് വാങ്ങിച്ചു ഫോട്ടോದ ವಿಷಯ ಸ್ಟೇಜಿൽ ಹತ್ರ ಸರಿಯಲ್ಲ ಚುಮ್ಮದಿಗೆ ನಾನು ചെറിയൊരു ಉದಾಹರಣೆ ಚಂತು ಉಸ್ತಾದ್ರೆ ದುವಾರ್ಕೊಂಡ್ಬಿಟ್ರೆ ಫೋಟೋ ಇಡೋಕು ತೀರಾ ಚಂತ ಚೆಮ್ಮೆಲ್ಲಂಡಿ ചെറിയായിട്ട് നക്കದ್ರ പഠിപ്പിന്ത് മനസ്സിലായിട്ടുണ്ട്. അതിന് മേലാതെ ഫോട്ടോ ഇട്ടതായ 2-3 പുതിയപള്ളി നിസ്കരിക്കപ്പെടേണ്ട മച്ചൊന്നിനാർ കൊടുക്ക ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ ഫോട്ടോ ഇടക്കുള്ള കാರಣ ഞങ്ങൾ നോട്ടീസിൽ ഡാമേജ് ಆಗಿಲ್ಲ ഫോട്ടോ ഇട്ടോട്ടുള്ള പിന്നെ കൂടെ ഉള്ളാൾക്ക് സ്പെഷ്യലായിട്ട് ഒരു ഫോട്ടോ ഇടാനുള്ള കാരണം എന്താണെങ്കിൽ ഉള്ളാൾക്കില് ഞങ്ങൾ ചെന്ന പോലെ ഞങ്ങളെ രാജ്യത്തിൽ ചെമ്മ ഇവിടെ ഈ സംഘടനാ വിഷയത്തിലൊരു ഒട്ടും ക്ലാസ് ആയിട്ടുള്ള ഒരു ജാഗേറ്റിക്കർ ഉള്ളാള ബിസി ആർക്കും പിടിക്കില്ല. ഞാനിപ്പോ ചെന്ന പോലെ ഞങ്ങൾക്ക് ചെമ്മാൽക്കും കൂടെ ബിസി കംപ്ലീറ്റ് ക്ലിയർ ആയിട്ട് ഏതും പിടിയിട്ടില്ലുള്ളത്. പിന്നെ കൂടെ എന്തായെങ്കിലും സ്ഥലത്തേക്ക് പുതിയപള്ളിന്റെ എസ് ആയുമാ ആ പള്ളിന്റെ SSF ആയുമാ അല്ല പിന്നീതായുമാ ഇപ്പൊ നമുക്ക് ഇതിന് നടുവിൽ മൈക്കാലത്തെ ഹാലി ഒരു പൽക്കച്ചെന്നത് ഓർമ്മപ്പെട്ടു. സോഹനത്താക്കോ ഉസ്താദ് അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു ജമാഅത്ത് ഉൾക്കത്തില് അത് ജമാഅത്തായിട്ട് കൊടുക്കും. ആ ജമാഅത്ത് ഉൾക്കത്തില് സംഘടനയുടെ
ಇದ್ರ ಅವಶ್ಯಕತೆ ಇಲ್ಲ. ಸಂಘಟನೆ ಇಕ್ಕೋ ತೀರಂಟಲ್ಲ, ಅವನವನಿಗೆ ಇಷ್ಟಪಟ್ಟ ಸಂಘಟನೆ ಅವನಿಗೆ ಇಷ್ಟപ്പെട്ടത് അവനക്ക് നിൽക്കുക. പക്ഷെ ആ ജമാഅത്ത് ആ മൊഹല്ലത്ത് ആ കറിയത്ത് അത് അങ്ങനെ ജമാഅത്ത് ആ മൊഹല്ലത്തിൽ അങ്ങനെ ജമാഅത്ത് ആയിക്കുന്നു. അതുകൊണ്ടിട്ട് അവിടെ ഫറക്ക് കാട്ടൊക്കെ തീരാച്ചെന്ന ഉദ്ദേശത്തില് ഞങ്ങളെ ജണ്ട ആലിമിന് മഹാന്മാർ ആലിമിങ്ങനെ ജണ്ടാലെ ഫോട്ടോ ഇട്ടിട്ട് ഒരു ഇങ്ങനെ അത് സൗഹാർദ്ദ ഒരു കൂട്ടത്തിലേക്ക് അത് ആക്കിയത് അത് തപ്പിക്കും ദുഷ്ടന്നൊക്കെ പിരിയുണ്ട്. ഇൻഷാല്ല ബാനണ്ടായി അത് തിദ്ദ സാധുക്കൊരു പേര് പണ്ടത് താജുലുള്ള ഫോട്ടോ ഇന്നൊക്കെ ഇതങ്ങ് ക്യാൻസൽ ആക്കിയതാണ്ട് ಅಥವಾ ಸಂಸಲಲ್ಲಮರ ಫೋಟೋ ಇನ್ನೇಕೆ ಕ್ಯಾನ್ಸಲ್ ಆಗಿದೆ. ಈಗೆಲ್ಲ ಬಂಡಕ್ಕೆ ಪೇಡಿಸಿದ ಅದು ಏನು ಇನ್ಶಾಲ್ಲ ಇದ್ರ ಹೋಗ್ತೀರಿ ನೋಡ್ತೋಳಿದ್ರೆ ಅವಕಾಶ ತಪ್ಪಾಯ್ತು ಮಂದಿ ಎಲ್ಲರೂ ಕೂಡಿ ಅರ್ಜೆಂಟಾಗಿ ಮಾಫಾಕಲು ಆ ಪಲ್ಕದ ಜೊತೆ ಇನ್ಶಾಲ್ಲ ಅದು ಇನ್ನ ಸಭಲು ನಂಗೆ ಕೂಡ ಇಪ್ಪ ஒரு ಖುಷಿ ಉಂಟಾಲ್ ಮಾರ್ಗ ಇದಾವಟ್ಲ ಮುಸ್ತಫ ಇತರ ಇನ್ನೇಟಾಗಿ ತಾಜುಲಮರ പേര് ഇട്ടല്ല ಅಂತ ನನಗೆ ಬಿಸಿಬಿಡಿಲ್ಲ ನನಗೆ ತಾಜುಲಮರ ಬೆಳೆಸಿಕೊಂಡು കേൾക്കുന്നുണ്ട് ചെല്ലേ താജുലമര ഇട്ടു അല്ലെങ്കിൽ ഒരാള് ഇങ്ങനെ ചൊല്ലൊക്കെ ഇതിനാലെ സമസ്തരാൽ 4 സമസ്തരാല് അത് ഡോട്ടൊന്നും ഇല്ല. ഞാൻ ക്ലിയർ 100% സമസ്തരാണ്. പക്ഷേ അത് സംസലമര പേരിട്ട പോലെ ഫോട്ടോ ഇട്ട പോലെ ഏതായാലും നാച്ചുറൽ ഞങ്ങളെ റായത്തിൽ ഞങ്ങളെ സൗഹാർദ്ദം ഞങ്ങളെ ഒക്കട്ട് സംഘടന ഏത് പേരും തരലിക്കെട്ട്. പക്ഷെ അതൊരു റായത്തിക്ക് ഒരു കലങ്കാവുതീരാ, റായത്തിക്ക് ഒരു ഡിസ്റ്റർബ് ആവുതീരാ. റായത്തെങ്ങ ഞങ്ങളെ മൊഹല്ലത്തെങ്ങ ഞങ്ങൾ ഒగ్గട്ടേക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തോഫീക്ക് കത്തി ജന്തുനാണ്ട് പൽക്കതിനിപ്പാട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദ്വാരക്കുകയാണ്. ബഹുമാനപ്പെട്ട മുസ്തഫ സാഹിബ് പറഞ്ഞ പോലെ എനിക്ക് മനസ്സിലായല്ലോ, സംഗതി ഒന്നും തിരിഞ്ഞാൽ കറക്റ്റാണത്. ഇട്ടെങ്കിലും അതിനാളുകൾ എടുത്തെങ്കിലും അതിനാളുകൾ ഒന്ന്. രണ്ടാമത് ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു നന്മ ഉദ്ദേശിച്ച് ഒരു സുൽഹ് ഉദ്ദേശിച്ച് ഒരു റാഹത്ത് ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെയുള്ളൊരു കാര്യത്തിന് ഇറങ്ങിയത്. ഞാൻ ആദ്യമേ ഫസ്റ്റേ പറഞ്ഞിന് ചില നാട്ടിൽ ചില ആകുവോകുകളെല്ലാം കുറച്ചെല്ലാം ഒരു പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ചില നന്മക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അതിലിപ്പോ തെറ്റൊന്നും പറയാനില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൊരു കാര്യം ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ട് കുറെ ഓവറായിട്ട് ഫോട്ടോസും കാര്യങ്ങളെല്ലാം ആവശ്യത്തിനാകാം, ആവശ്യത്തിനൊന്നും തെറ്റില്ല, ആവശ്യത്തിനല്ല ആകാം. ഇതിപ്പോ മുസ്തഫ സാഹിബ് പറഞ്ഞത് ഒരാവശ്യം തന്നെയാണ്, ഏറ്റവും വലിയ ആവശ്യമാണ്. പ്രത്യേകിച്ചുകൂടെ അത് എന്തെനിക്ക് നീ കയറൊന്നല്ലേ, ഞാൻ ചൊല്ലുന്നില്ലല്ലേ ഏതോ ടീഷാല്ലേ ആ ഭാഗത്ത് ഞാൻ ഏറെ പോകുന്നില്ല. എനിക്ക് പിന്നെ അതിന്റെ മസാലൊന്നും കൂടുതൽ അറിയൂല്ല. അത് വലിയവരായ ഉസ്താദുമാരോടൊക്കെ കേട്ടോളൂ. അള്ളാഹു ഞങ്ങൾക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനായ രാജ സയ്യിദായ മുൽക്കുൽ ജബ്ബാറായ തമ്പുരാനെ ഞങ്ങളുടെ ഇതുവരെ പറഞ്ഞതും കിട്ടുന്നതും നീ ഒരു സ്വാലിഹായ അമലാക്കണേ അല്ലാഹ്, നാഫിയായ ഇൽമാക്കണേ അല്ലാഹ്. പറഞ്ഞത് ഇത്രയും നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. വല്ല മിസ്റ്റേക്കോ തകരാറോ തെറ്റുകുറ്റങ്ങളോ വന്നു പോയെങ്കിൽ നീ പൊറുക്കണേ തമ്പുരാനെ. സാധുക്കളാണ് ഞങ്ങൾ, പാവികളാണ്, ദോഷികളാണ്. നല്ല നാളിൽ, നല്ല മാസത്തിൽ, നല്ല നേരത്ത്, നല്ലവരുടെ ഹദറത്തില് നിന്റെ പരിശുദ്ധമായ പള്ളിമുറ്റത്ത് വെച്ച് ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളുടെ നല്ല ഉദ്ദേശങ്ങളൊക്കെയും നിറവേറ്റി തരണേ അല്ലാഹ്. ഈ ഇരിക്കുന്ന ഞങ്ങളിൽ ഞങ്ങളുടെ ഉമ്മ ബാപ്പ, ഞങ്ങളെ സഹോദരന്മാർ, ഞങ്ങളെ ഭാര്യ മക്കൾ, മക്കൾ, ഞങ്ങളെ സഹോദരന്മാർ, ഞങ്ങളെ കൂട്ടുകുടുംബക്കാർ, ഞങ്ങളെ ഉസ്താദുമാർ, ശിഷ്യന്മാർ, സഹപ്രവർത്തകർ, സ്നേഹിതന്മാർ, ദ്വാരക്കാൻ വേണ്ടി വസിയത്ത് പറഞ്ഞവർ, തിരിച്ചങ്ങോട്ട് വസിയത്ത് പറയപ്പെട്ടവർ, ഈ മജ്‌ലിസിൽ ഇരിക്കുന്നവർ, ഈ പരിപാടിക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടവർ, അധ്വാനിച്ചവർ, ത്യാഗം ചെയ്തവർ, എല്ലാവരെയും നീ രണ്ടു ലോകത്തും സന്തോഷത്തിലും സലാമത്തിലുമാക്കണേ തമ്പുരാനെ. അവരിലും ഞങ്ങളിലുമുള്ള എല്ലാവിധ രോഗങ്ങളും നീ പരിപൂർണമായും ശിഫയാക്കണേ തമ്പുരാനെ. നിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഇൽമിന്നാഫിന്റെ ഖിദ്മത്തിന്റെ വഴിയിൽ ഏറിയ തൗഫീഖും ആയുസ്സും അവസരവും ആരോഗ്യവും ഇൽമുന്നാഫിയും ഇഖ്ലാസോടെ ഏറ്റി തരണേ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസ് നൽകണേ തമ്പുരാനെ. മരണം ഖൈറായി വരുമ്പോ, മരണം അനുകൂലമായി വരുമ്പോ അഹ്ലൗലാദീങ്ങളെ ഹദറത്തിൽ വെച്ച് സക്രാത്തിന്റെ വരുത്തമില്ലാതെ കമിലായ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളൊന്ന് മരിച്ചു പോയവരുടെ, ഞങ്ങളെ പള്ളി മൈതാനിൽ മരിച്ചു കിടക്കുന്നവരുടെ, ഞങ്ങളെ ഉമ്മ ബാപ്പമാരുടെ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകളുടെയും ഖബറുലോകം നീ സ്വർഗ്ഗപൂങ്കാവനമാക്കണേ അല്ലാഹ്, സ്വർഗ്ഗപൂങ്കാവനമാക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും മുസ്തഫായ റസൂലുള്ളാഹി, മുജ്തബായ റസൂലുള്ളാഹി, മുർത്തദായ റസൂലുള്ളാഹി നമ്മളോടൊപ്പം നിന്റെ സുഖലോക സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ.
ഒരുപാട് കടങ്ങളുണ്ട് റബ്ബേ, കൊടുക്കാനും കിട്ടാനുമുണ്ട് റബ്ബേ. രണ്ടിന് നീ ഹലാലായ മനസ്സും മാർഗവും തുറന്നു തരണേ അല്ലാ. രണ്ടിന് നീ ഹലാലായ മനസ്സും ബോധവും മാർഗവും തുറന്നു കൊടുക്കണേ അല്ലാ. കെട്ടുപ്രായമെത്തിയ പങ്ങന്മാർ പെണ്ണുമക്കളുണ്ട് റബ്ബേ, സ്വാലിഹീങ്ങളായ ഭർത്താക്കന്മാരെ ഭാര്യമാരെ അതുപോലെ തന്നെ കുടുംബത്തെ നീ അവർക്ക് എത്തിക്കണേ അല്ലാ. അതിനുള്ള വഴിയും വാതിലും നീ പെട്ടെന്ന് എളുപ്പത്തിൽ തുറക്കണേ അല്ലാ. കെട്ടിച്ചു പോയവർക്കിടയിലും വന്നവർക്കിടയിലും സന്തോഷമേകല്ലാ, റാഹത്ത് നൽകല്ലാ. പടച്ചവനെ സ്വാലിഹീങ്ങളായ മക്കളതാ അല്ലാ, വന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, ഞങ്ങളെ ആവശ്യമുള്ള കാലം, ഞങ്ങളെ മാത്രം ആശ്രയിച്ച് ഞങ്ങളെ മക്കൾ ജീവിക്കുന്ന കാലത്ത് ഞങ്ങളെ മക്കളെ അനാഥകളാക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭാര്യമാരെ വിധവകളാക്കല്ലേ അല്ലാ. ഞങ്ങളെ ഉമ്മ ബാപ്പമാർക്ക് പൊറുക്കണേ അല്ലാ. പടച്ചവനെ സാധുക്കളാണ് ഞങ്ങളെ സ്വഭാവം, ഞങ്ങളെ നിലപാട്, ഞങ്ങളെ പെരുമാറ്റം നിന്റെ പൊരുത്തത്തിലായി നന്നാക്കണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കണേ അല്ലാ. പടച്ചവനെ ഈമാനും ഹിദായത്തും ഞങ്ങൾക്ക് ഏറ്റിത്തരണേ അല്ലാ. ഈമാനും ഹിദായത്തും ഇൽമുനാഫിയും നീ ഏറ്റിത്തരണേ അല്ലാ. പടച്ചവനെ മഹാന്മാരോടുള്ള സുഹബത്ത്, അവരോടുള്ള മഹബത്ത്, അവരോടുള്ള ഏറിയ ഇഷ്ടം ഞങ്ങളെ കൽബിന്റെ അകത്ത് നീ ഏറ്റിത്തരണേ അല്ലാ. നല്ലവരല്ല റബ്ബേ ഞങ്ങള്, നല്ലവരുടെ ബർക്കത്തുകൊണ്ട് നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. നല്ലവരുടെ ബർക്കത്തുകൊണ്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ ഈ പരിപാടിക്ക് വേണ്ടി നല്ലോണം കെട്ടപ്പെട്ടു. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ മുസ്തഫ സാഹിബ് ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളെ ബാല്യക്കാര് പൈന്റ് കൊടുക്കുന്ന കാര്യത്തില്, പള്ളിന്റെ അപ്പുറത്തുള്ള ഒരു റൂം ഫുള്ളാക്കുന്ന വിഷയത്തില് നല്ലോണം ഈ നാട്ടിന്റെ ചെറുപ്പക്കാർ അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നാട്ടിന്റെ നല്ലവരായ മാനേജ്മെന്റ് കമ്മിറ്റി നേതാക്കന്മാർ, അവർക്കൊക്കെയും നീ ഹൈറേറ്റ് കൊടുക്കണേ തമ്പുരാന്. അപകടങ്ങളെ തൊട്ട് അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, ആക്സിഡന്റ് പോലെയുള്ള ദുരന്തങ്ങൾ, ഷുഗർ പ്രഷർ പോലെയുള്ള മാറവ്യാധികൾ, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെയും നീ കാക്കണേ അല്ലാ. അത്തരം രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പരീക്ഷിക്കപ്പെട്ടവർ ഞങ്ങളിലോ ഈ പറയപ്പെട്ടവരിലോ ഈ ഇരിക്കുന്നവരിലോ ഉണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് നീ പരിപൂർണമായും മരുന്നില്ലാതെ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ, ഞങ്ങളെ ആമീൻ, ഞങ്ങളെ ഈ ഇരുത്തം, ഞങ്ങളെ കൊടുത്ത സദഖ, ഞങ്ങളെ ദാനം, ഞങ്ങളെ രോഗങ്ങൾക്ക്, ഞങ്ങളെ പ്രശ്നങ്ങൾക്ക്, ഞങ്ങളെ പ്രയാസങ്ങൾക്ക് നീ മരുന്നാക്കണേ അല്ലാ. പടച്ചവനെ നാളെ മുത്തു റസൂലുള്ളാഹി നമ്മളോടൊപ്പം നീ ഞങ്ങളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.